നമുക്കൊന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. നിശബ്ദതയിൽ സ്നേഹമുള്ളവരെ, ഇരു കൈകളും ഒരു കൈ മാത്രം, വലതു കൈ മാത്രം മുമ്പിലേക്ക് നീട്ടിപ്പിടിച്ച് ഈ ബലഹീനനും പാപിയുമായ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാമോ? സ്നേഹനാഥനായ ഈശോയേ, നിന്റെ വലിയ സാന്നിധ്യം കൊണ്ട്, കൃപകൾ കൊണ്ട് ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞങ്ങൾ നന്ദി പറയുന്നു ഈ സായാം സന്ധ്യയിൽ നിന്നോട് കൂടെയായിരിക്കാൻ കൃപ തന്നതിന്. വിളിക്കപ്പെട്ടവരോ അധികം, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം, കുറച്ചു പേരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടാവാം ഈ ധ്യാനത്തിൽ നിന്ന് വരാൻ പറ്റാതിരിക്കുമ്പോൾ ഞങ്ങളെ ഒരു പടി കൂടി കടന്ന് തിരഞ്ഞെടുത്തു. അതുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിന്റെ വചനം കേൾക്കാൻ ഞങ്ങളായിരിക്കുകയാണ്. നിന്നെ സ്വന്തമാക്കാൻ ഞങ്ങളെ നീ ചേർത്ത് വെച്ചതിന്, വിളിച്ചു ചേർത്തതിന്, സ്വന്തമാക്കുന്നതിന് ദൈവമേ നന്ദി. ഇവിടെ ഇരിക്കുമ്പോഴും പല കാരണങ്ങളിൽ ഞങ്ങൾ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ആരെങ്കിലും ഒക്കെ വരാതിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ ഓർത്തുള്ള ചിന്ത, ഞങ്ങളുടെ ആടുമാടുകളെ പറ്റിയുള്ള ചിന്ത, ഞങ്ങളുടെ കൃഷിയിടത്തെ പറ്റിയുള്ള ചിന്ത, അങ്ങനെ പല പല കാരണങ്ങളിൽ കാര്യങ്ങൾ നമ്മൾ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടാവാം. എല്ലാ അസ്വസ്ഥതകളും യേശുസുഖമാക്കട്ടെ. ഒരു അസ്വസ്ഥതയും ഇല്ലാതെ, ഒരു പലവിചാരവും ഇല്ലാതെ, തുറവി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കിരിക്കാം. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, സുള്ളിയാസം പാചക ഇടവകകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആധ്യാത്മിക ഉണർവിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ വാർഷിക ധ്യാനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഓരോ ധ്യാനങ്ങളും ആത്മീയമായ വലിയ ഉണർവ് നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും ചിന്തകളെയും പ്രവൃത്തികളെയും എല്ലാം ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കാനായിട്ടുള്ള തമ്പുരാൻ ഒരുക്കിയ വലിയ സമയമാണ് ഈ 3 ദിവസക്കാലം. നമ്മളെ ഈ ധ്യാനത്തിലേക്ക് നയിക്കുവാനായിട്ട് ഏറെ സ്നേഹത്തോടെ നമ്മളോടൊപ്പം ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ലിബിൻ ചകണിമാന്തര അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. അച്ഛന് എൻ്റെ ബാച്ച്മേറ്റ് കൂടിയാണ്. ഞങ്ങൾ ഒരുമിച്ച് ദൈവശാസ്ത്രം ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ പഠിച്ചതാണ്. അച്ഛന് കേരളത്തിലും ബാംഗ്ലൂരും മറ്റ് പല സ്ഥലങ്ങളിലും പല ധ്യാനങ്ങളും എടുത്ത് പല സ്ഥലങ്ങളിലും ആയിരിക്കുന്ന അച്ഛനാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുകയാണ്. അച്ഛന് ബാംഗ്ലൂര് ക്രിസ്തുജ്യോതി കോളേജിൽ ഇപ്പോൾ യൂത്ത് ആനിമേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ പഠനം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ ഭദ്രാവതി രൂപത അംഗമാണ്. അച്ഛനിപ്പോൾ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛന് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ഈ ദിവസങ്ങളിൽ നമ്മളോടൊപ്പം ആയിരിക്കുകയും നമുക്ക് വചനപ്രഘോഷണവും വിശുദ്ധ കുർബാനയും മറ്റ് ശുശ്രൂഷകളെല്ലാം ചെയ്തു തരുന്നുണ്ട്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഈ ധ്യാന ശുശ്രൂഷകളിലേക്ക് ഈ 2 ഇടവകകളും ഏറെ ആത്മാർത്ഥമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിലെല്ലാം ഗായന ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മളെ സഹായിക്കുവാനായിട്ട് നമ്മളോടൊപ്പം ആയിരിക്കുന്നത് സ്നേഹമുള്ള ഷിൻസാണ്. ഷിൻസ് നെല്ലിയാടി ഇടവക അംഗമാണ്. നമ്മുടെ രൂപതയിലുടനീളം ധ്യാന ശുശ്രൂഷകളിലൊക്കെ ഏർപ്പെടുന്ന ആളാണ്. ഷിൻസ് ഇപ്പോൾ മംഗലാപുരത്ത് യനപ്പോയ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ഒത്തിരി സ്നേഹത്തോടെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഈ ദിവസങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ട്. ഷിൻസിനെയും ഏറെ സ്നേഹത്തോടെ ഈ ഇടവകകളിലേക്ക് ഞാൻ ಆತ್ಮಾರ್ಥಮಾಯಿಟ್ಟು ಸ್ವಾಗತಂ ചെയ്യുകയാണ്. ಇಂದಿನ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಲೈವ್ ಟೆಲಿಕಾಸ್ಟ್ ನಮಗೆ ಮಾಡಿಕೊಡುತ್ತಿರುವರು ಡ್ರೀಮ್ಸ್ ಲೈವ್ ಟೆಲಿಕಾಸ್ಟಿಂಗ್ ಸುಳ್ಯ ಆಲ್ವಿನ್ ಹಾಗೂ ಅವಿನಾಶ್ ಅವರಿಬ್ಬರು ಕೂಡ ನಮ್ಮ ಜೊತೆ ಇದ್ದಾರೆ. ತುಂಬಾ ಸುದೀರ್ಘವಾದ ಸೇವನ ನೀವು ನಮಗೆ ಮಾಡ್ತಾ ಇದ್ದೀರಿ. ನಿಮಗೂ ಕೂಡ ಆತ್ಮೀಯವಾದ ಸ್ವಾಗತವನ್ನು ನಾವು ಕೋರ್ತಾ ಇದ್ದೇವೆ.
സുള്ളിയ സംഭാജിയിലെ ഇടവകങ്ങൾ എല്ലാവരും തന്നെ ഈ ദേവാലയത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഈ ധ്യാന ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല ഒരു ധ്യാനം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. നന്നായിട്ട് തമ്പുരാന്റെ വചനം കേൾക്കുവാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടും അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വചനം ശ്രവിക്കുവാനായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. വിശുദ്ധ മർക്കോസ് എഴുതി നമ്മുടെ കർത്താവ് മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 46 മുതലുള്ള തിരുവചനങ്ങൾ. അവർ ജെറീക്കോയിലെത്തി. അവൻ ശിഷ്യന്മാരോടും വലിയ ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ തിമയോസിന്റെ പുത്രനായ ബർത്തോമിയോസ് എന്ന അന്ധയാചകന് വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസറായനായ യേശുവാണ് പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ ആ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, ക്രിസ്തു നിന്നെ വിളിക്കുന്നു. അവൻ പുറങ്കുപ്പായും ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിന്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. എല്ലാവർക്കും സുഖാണോ? മടുത്തോ? സൗണ്ട് കൂടുതലുണ്ടോ? ഇല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എപ്പോഴൊന്ന് കൈ ഉയർത്തിയാൽ മതി കേട്ടോ. ക്ലിയർ ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. സ്നേഹമുള്ളവരെ, ബഹുമാനപ്പെട്ട ക്രിസ്ത്യൻ പറഞ്ഞ നല്ല വാക്കുകൾക്കും സ്വാഗതത്തിനും ഒക്കെ നന്ദി പറയുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനാണ് ക്രിസ്ത്യൻ. 3.5 വർഷക്കാലം ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് നോ പറയാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ക്രിസ്ത്യന് നന്ദി പറയുന്നു. എന്നെ വിളിച്ചതിനും ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു 3 ദിവസം നമ്മൾ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചതുപോലെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ദൈവാനുഭവത്തിൻ്റെയും അവസരമാക്കി അനുഗ്രഹദായകമായ സമയമാക്കി മാറ്റണമെങ്കിൽ ആത്യന്തികമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. രണ്ടാമതായിട്ട് നമ്മുടെ പരിശ്രമമാണ്. ആ പരിശ്രമം ഉണ്ടെങ്കിൽ ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാം. നമ്മുടെ ടെൻഷൻസ് ആയിക്കോട്ടെ, സങ്കടങ്ങളായിക്കോട്ടെ, എല്ലാം മാറ്റിവെച്ച് ഈ വചനത്തിന് വേണ്ടിയിട്ട് മാത്രം, ക്രിസ്തുവിന് വേണ്ടി മാത്രം നമ്മളെ തന്നെ നമുക്കൊന്ന് ഒരുക്കാം. നമ്മൾ ഇന്ന് കേട്ട വചനഭാഗം ബർത്തോമിയോസിന്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്ന സന്ദർഭമാണ്. നമുക്കറിയാം, യേശു ജെറീക്കോയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ് ബർത്തോമിയോസ് എന്ന അന്ധയാചകനെ കണ്ടുമുട്ടുന്നത്. അവന്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുന്നത്. നമ്മുടെ ധ്യാനത്തിന്റെ ആദ്യ ദിവസം തന്നെ ഈ വചനത്തെ പറ്റി നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട 3-4 കാര്യങ്ങൾ നമ്മുടെ വിചിന്തനത്തിന് നമുക്ക് വിധേയമാക്കാം. നമുക്കറിയാം, യേശുവും ശിഷ്യന്മാരും ജനക്കൂട്ടവും മുഴുവൻ കടന്നു പോവുകയാണ്. ഈ ജെറുസലേമിന്റെ വീതിയിലൂടെ, വഴിയിലൂടെ ജെറീക്കോയിൽ നിന്ന് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരുപാട് പേരുണ്ട്. യേശുവിനെ തിക്കിത്തിരക്കി നടന്നു പോകുന്ന ഒരുപാട് മനുഷ്യർ. ആ ഒച്ചപ്പാടിന്റെ നിലവിളിക്കും ഇടയിൽ നിന്നുകൊണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ, അന്ധനായ യാചകൻ, ഒരിക്കൽ പോലും യേശുവിനെ കാണാൻ പറ്റാത്തവൻ, അവൻ അവിടെ നിന്നിട്ട് നിലവിളിച്ച് പറയുകയാണ്, യേശുവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. എനിക്ക് തോന്നുന്നു, ഒരിക്കൽ പോലും കാണാൻ പറ്റാത്ത, കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ക്രിസ്തുവാണ് നടന്നു പോകുന്നത് എന്നത് മനസ്സിലാക്കിയത്. അവൻ പലപ്പോഴും പലരിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും ക്രിസ്തുവാണ് ഇതെന്ന്. യേശുവിന്റെ സാമീപ്യം പോലും തിരിച്ചറിയാൻ തക്ക വിധത്തിൽ അവന്റെ ഹൃദയത്തെ അവൻ ഉയർത്തി. അതുകൊണ്ട് അവൻ നിലവിളിച്ചു പറഞ്ഞു, യേശുവേ, ദാവീദിന്റെ പുത്ര, പാപിയായി എന്നിൽ കനിയണമേ. സ്നേഹമുള്ളവരെ, നിലവിളിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. നമ്മൾ കുർബാനയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കണ്ടം വിടറിയുള്ള പ്രാർത്ഥന, ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. തിരുവചനം പറയും പോലെ ഹൃദയം ഒരുക്കിയുള്ള പ്രാർത്ഥന
പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവം കണ്ണടക്കില്ല. സ്നേഹമുള്ളവരെ, ഹൃദയം ഉരുകി നമ്മൾ പ്രാർത്ഥിച്ചാൽ, കണ്ടമിടറി നമ്മൾ പ്രാർത്ഥിച്ചാൽ, സ്വരമുയർത്തി ചങ്ക് പൊട്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടാതിരിക്കാനായിട്ടാവില്ല. കാരണം എന്താ? ഈ ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയിൽ കുറെ ബലിയർപ്പിക്കലുണ്ട്, കുറെ ബലി കഴിക്കലുണ്ട്, കുറെ ത്യാഗങ്ങളുണ്ട്. ഈ ത്യാഗങ്ങളുടെ നിറവിൽ നിന്നിട്ടാണ്, എളിമയിൽ നിന്നിട്ടാണ് ഈ പാവ മനുഷ്യൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചത്, ദൈവമേ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ. സ്നേഹമുള്ളവരെ, ഈ ധ്യാനത്തിന്റെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ചിന്തിക്കാനുള്ള കാര്യം ഇതാണ്: നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ചിലപ്പോഴെങ്കിലും ഒക്കെ നമ്മുടെ കുർബാനകളും പ്രാർത്ഥനകളും ഒക്കെ യാന്ത്രികമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിലവിളിച്ചുള്ള പ്രാർത്ഥനയുടെ കുറവാണ്, ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയുടെ കുറവാണ്. ദൈവാനുഭവം നമ്മിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? നിലവിളിച്ചു പ്രാർത്ഥിക്കാൻ, കണ്ടമിടറി പ്രാർത്ഥിക്കാൻ, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റുന്നില്ല. സ്നേഹമുള്ളവരെ, ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് വേണം നമ്മുടെ പ്രാർത്ഥനകൾ ഉരുവിടാനായിട്ട്. ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. പട്ടം കെട്ടിട്ട് 4 വർഷമായിട്ടുള്ളൂ എങ്കിലും ഈ 4 വർഷത്തിൽ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ കണ്ടുമുട്ടാൻ, എൻ്റെ ജീവിതത്തിൽ നിന്നും മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നും കണ്ടുമുട്ടാൻ ദൈവം എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. അതിന്റെ നിറവിൽ നിന്നിട്ടാണ്, അതിന്റെ എളിമയോടുകൂടി തമ്പുരാന്റെ മുമ്പിൽ നന്ദി പറഞ്ഞിട്ട് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ. ഒരുപക്ഷെ ക്രിസ്ത്യൻസിന് അറിയാമായിരിക്കും, ഞാൻ മംഗലപ്പുഴ സെമിനാരി പഠിക്കുമ്പോൾ എനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണമായിരുന്നു സ്പോണ്ടലോസിസിന്റെ സ്പോണ്ടലോസിസ് എന്നൊക്കെ അറിയായിരിക്കും. കഴുത്തിന്റെ അസ്ഥിക്ക് തേയ്മാനമാണ്. ഒരുപാട് വേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ 3 വർഷക്കാലത്തെ എൻ്റെ തിയോളജി പഠനകാലത്ത്, പ്രത്യേകിച്ച് ഫിലോസഫിയിലും തുടങ്ങിയതായിരുന്നു വേദന. പക്ഷെ അതിനുശേഷം തിയോളജിയിലേക്ക് വന്നപ്പോൾ വേദന മൂർച്ഛിച്ചു. ഞാൻ സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലാണ്, ഇരിഞ്ഞാലക്കുട സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപാട് പണം ചെലവഴിച്ചു. പിതാവാണ് പിന്നീട് പണം രൂപതയിൽ നിന്നാണ് ചെലവഴിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് വേദന ഞാൻ അനുഭവിച്ചു. അതിന്റെ മൂർധന്യ അവസ്ഥയിലെത്തി. എനിക്ക് കഴുത്ത് ഒരു പോയിന്റിലേക്ക് നേരെ നോക്കിയിരിക്കാൻ പറ്റില്ല. കഴുത്തിന്റെ അസ്ഥി ഇങ്ങനെ തേയ്മാനമായതുകൊണ്ട് കഴുത്ത് ഇങ്ങനെ കഴച്ചു പൊട്ടും. ഒരുപാട് വേദന അനുഭവിച്ചു, ഒരുപാട് വേദന ഞാൻ അനുഭവിച്ചു. ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ ഞങ്ങളുടെ റെസിഡൻസ് ബ്ലോക്കിൽ ഒരു 2ാമത്തെ നിലയിൽ ഒരു ചാപ്പലുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥിക്കുന്ന, കരഞ്ഞു പ്രാർത്ഥിക്കുന്ന നല്ലൊരു ചാപ്പൽ. ആ ചാപ്പൽ എല്ലാ ദിവസവും രാത്രി ഇവരൊക്കെ എല്ലാവരും കടന്നു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഈ ചാപ്പലിൽ പോയി അൾത്താരയ്ക്ക് പോയി മുട്ടുകുത്തിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്, യേശുവേ നീ ഉണ്ടോ? എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും എന്റെ ജീവിതം പോലെ നിനക്ക് തന്നിട്ടും എന്നെ തൊടാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ അസ്തിത്വത്തെ പോലെ പലപ്പോഴും ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കൊന്നും ദൈവത്തെ അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരുപാട് വേദന അനുഭവിച്ച നാളുകൾ. എൻ്റെ 3rd ഇയർ തിയോളജി പഠനകാലം, എൻ്റെ 3rd ഇയർ തിയോളജി കഴിഞ്ഞു ഡീക്കനാവാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്ക് ഭദ്രാവതി രൂപതയിൽ 1 മാസത്തെ ക്യാമ്പുണ്ട് ഞങ്ങളുടെ വലിയവധിയുടെ സമയത്ത്. ആ വലിയവധിയുടെ സമയം 1 മാസത്തെ ക്യാമ്പ്. കുറെ കന്നഡ പഠിക്കും, കുറച്ച് ഇടവകളിലൂടെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പിള്ളേരെ സഹായിക്കാൻ, പിള്ളേരെ ഈ സമ്മർ ക്യാമ്പിന് സഹായിക്കുക, ചെറിയ രീതിയിലൊക്കെ ധ്യാനത്തിന് സഹായിക്കുക, ജനത്തെ ഒരുക്കാനും വേണ്ടി നമ്മൾക്കൂടെ പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുക. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബാളകന്നൂര് ഗോറുകണ്ടി ഇടവകയിൽ ഞാൻ സഹായിക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് ഒക്കെ ഞാൻ നെക്കോളർ ഇട്ടിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നെക്കോളർ പുറമേ ഇട്ടില്ലെങ്കിലും അകത്ത് എൻ്റെ റൂമിലൊക്കെ നെക്കോളർ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബാളകന്നൂര് ഗോറുകണ്ടി ഇടവകയിലേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഒരുപാട് വേദനയാണ്. കാരണം ആ നാളുകളൊക്കെ ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുള്ള് യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വേദന കഴുത്തിനുണ്ട്. അപ്പോൾ ഞാൻ ബാളകന്നൂര് ഗോറുകണ്ടി ഇടവകയിൽ പിള്ളേർക്ക് ക്യാമ്പും കാര്യങ്ങളും, എൻ്റെ കൂടെ ബ്രദേഴ്സ് 2-3 പേരുണ്ട്, ഞാൻ സീനിയറാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തും പോകുന്നു. അതിനുശേഷമാണ് മുത്തൻകൊപ്പ ഇടവകയുടെ സ്റ്റേഷൻ പള്ളിയായ മല്ലന്തൂര് ഇടവകയിലേക്ക് വരേണ്ടത്. അവിടെ ഹോളി വീക്കിനോടനുബന്ധിച്ച് സഹായിക്കാൻ വേണ്ടി ഒരു ദിവസത്തെ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം സഹായിക്കുക, അവരൊന്ന് ഒരുക്കുക, കുമ്പസാരത്തിനോട് ഒരുക്കുക എന്നൊക്കെ ഉള്ളതാണ് നമ്മളെ ഏൽപ്പിച്ച ദൗത്യം. അപ്പൊ ഞാൻ ഈ മുത്തൻകൊപ്പ ഇടവകയിൽ രാവിലെ തന്നെ വന്നു. ഞാൻ കടന്നു, എനിക്ക് പറ്റുന്നില്ല, ഞാൻ കടപ്പായി. അച്ഛൻ പറഞ്ഞു നമുക്ക് പോകണം. ഞാൻ പറഞ്ഞു എനിക്ക് കഴുത്തിന് മേലെ തീരെ കഴുത്ത് പൊക്കാൻ പറ്റുന്നില്ല. അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല മോനെ, നമുക്ക് പോകാം, ദൈവം ഇടപെടുന്നു, വരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ പോവുകയാണ് മല്ലന്തൂർ ഇടവകയിലേക്ക്. അവിടെ ധ്യാന ടോക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം കുർബാന എടുത്ത് വെച്ചു. കുർബാന വെച്ചതിന് ശേഷം ആരാധിപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. എനിക്ക് കഴുത്ത് പൊക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ അൾത്താറിൽ നിന്നിട്ടാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, എനിക്കറിയാം
ഞാൻ ഈ കഴുത്ത് പൊക്കാൻ പറ്റാതെ വേദന അനുഭവിച്ച് കണ്ണുനീരിന്റെ കണ്ണിൽ നിന്ന് ഒഴുകിക്കൊണ്ട് ഞാൻ ഈ അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാനൊരു അക്ഷരം മിണ്ടണമെങ്കിൽ, ഈ ജനത്തെ ആരാധിപ്പിക്കാൻ വേണ്ടി പോവാണ്, ഒരു അക്ഷരം മിണ്ടണമെങ്കിൽ എനിക്ക് നീരൊഴുക്കിക്കൊണ്ട്. സ്നേഹമുള്ളവരെ, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ അൾത്താരയ്ക്ക് മുമ്പിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്തെങ്കിലുമൊക്കെ വെള്ളം ചേർക്കലോ കൂട്ടിച്ചേർക്കലോ ഉണ്ടെങ്കിൽ ദൈവം എനിക്ക് ശിക്ഷ തരട്ടെ. ഞാൻ ആ സമയം, ആ പ്രാർത്ഥിച്ച സമയം എൻ്റെ കഴുത്തിന്റെ പുറകിൽ എനിക്കൊരു ചൂട് അനുഭവപ്പെട്ടു, ഒരു ഇടിവിട്ട് പോലെ എന്തോ എന്ന് തോന്നി. ഞാൻ ആ സമയം എൻ്റെ കൂടെ ഇങ്ങനെ പെട്ടെന്ന് എനിക്ക് സൗഖ്യം കിട്ടി. ഞാൻ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ചെറിയ ബാഗിലിരിക്കുന്ന എൻ്റെ നെക്കോളർ എടുത്തിട്ട് ഞാൻ ആദ്യം ചെയ്തത് തൊട്ട് പുറകിലുള്ള പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞിട്ട് അവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞു. സ്നേഹമുള്ളവരെ, ഇന്ന് 4, 5, 6 വർഷമായി ഇതുവരെ എനിക്ക് കഴുത്തിന് വേദന പിന്നീട് അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, നിലവിളിച്ചു പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് നമ്മുടെ മുമ്പിൽ കണ്ണടയ്ക്കാൻ പറ്റില്ല. ഈ നിലവിളി, ഈ ശബ്ദം ഉയർത്തൽ മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ ശബ്ദം ഉയർത്തൽ മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തുറന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ ചിലപ്പോഴൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ ജപമാല കഴിയുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. നമ്മൾ വിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ ഈ വിശുദ്ധ കുർബാന മുമ്പോട്ട് പോകുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. പല വിചാരത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഹൃദയമൊരുക്കിയുള്ള പ്രാർത്ഥനയാണ് ക്രിസ്തു കടന്നു ചേരുന്നത്. നമ്മുടെയൊക്കെ രോഗത്തിന്റെയും വേദനകളുടെയും പീഡകളുടെയും മുമ്പിൽ ക്രിസ്തു കടന്നു വരണമെങ്കിൽ ഹൃദയമൊരുക്കിയുള്ള പ്രാർത്ഥന ആവശ്യമാണ്, നിലവിളിച്ചുള്ള പ്രാർത്ഥന ആവശ്യമാണ്. ഈ നിലവിളിക്ക് മുമ്പിലാണ് ഈ മനുഷ്യൻ ദൈവം കടന്നു വന്നത് ഈ ബർത്തോമിയോസിന്റെ ജീവിതത്തിലേക്ക്. യേശുവിന്റെ കുരിശിന്റെ വഴിയിൽ ചങ്കുപൊട്ടി പ്രാർത്ഥിച്ച, ഹൃദയമൊരുക്കി പ്രാർത്ഥിച്ച ഒരു മനുഷ്യനുണ്ട്, പത്രോസ്. യൂദാസും പത്രോസും ചെയ്തത് അക്ഷരാർത്ഥത്തിൽ ഒരേ തിന്മയാണ്, ഒരേ തെറ്റാണ്. യൂദാസ് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തപ്പോ പത്രോസ് യേശുവിനെ തള്ളി പറഞ്ഞു. പത്രോസിനോട് യേശു ചോദിച്ചിരുന്നു, യേശുവിന് വാണിംഗ് കൊടുത്തിരുന്നു പത്രോസിന്. പക്ഷേ പത്രോസ് അവിടുന്നൊക്കെ യേശുവിനോട് പറഞ്ഞു, ആരൊക്കെ നിന്നെ തള്ളി പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളി പറയില്ല. പക്ഷേ പത്രോസ് സമയത്തിന്റെ ആധിക്യത്തിൽ, സമയത്തിന്റെ സമാപ്തിയില് ദൈവത്തെ തള്ളി പറഞ്ഞു. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തു. ഒറ്റിക്കൊടുക്കലിന്റെ നടുവിൽ നിന്നിട്ട് യൂദാസ് നെഞ്ചുപൊട്ടി കരഞ്ഞത് അവൻ കുറ്റബോധം കൊണ്ടാണ്, പ്രാശ്ചിത്തം കൊണ്ടല്ല. അവൻ ഒരു കഴുമരത്തിൽ തന്റെ ജീവിതം അവസാനിച്ചപ്പോ പത്രോസ് എന്താ, ചങ്കുപൊട്ടി ഹൃദയമൊരുക്കി തമ്പുരാന്റെ മുമ്പിൽ മാപ്പപേക്ഷിച്ചു. തെറ്റെന്താണ് തിരിച്ചറിഞ്ഞവൻ തമ്പുരാന്റെ മുമ്പിൽ മാപ്പപേക്ഷിക്കാനായിട്ട് തയ്യാറായപ്പോ അവൻ നിലവിളിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവം ഉത്തരം കൊടുത്തു. കൊടുത്ത താക്കോല് അവിടെ തന്നെ അമർത്തി വെച്ചു ക്രിസ്തു. സ്നേഹമുള്ളവരെ, ഹൃദയമൊരുക്കിയുള്ള, കണ്ടമിടറിയുള്ള, ആത്മാർത്ഥതയോടുള്ള പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുന്ന സമയമായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ മാറട്ടെ. പാപിനിയായ സ്ത്രീ, അവള് നിലവിളിച്ച് തമ്പുരാന്റെ മുമ്പിൽ ശബ്ദമില്ലാതെ പ്രാർത്ഥിച്ച സ്ത്രീയാണ്. ജനക്കൂട്ടം മുഴുവൻ ഇവള് ചെയ്ത തിന്മയെ പറ്റി പറഞ്ഞ് ക്രിസ്തുവിന്റെ മുമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോ യേശുവും അറിയില്ലായിരുന്നു ഈ പെണ്ണിനെ പറ്റിയിട്ട്. യേശുവിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ, യേശുവിന്റെ മുമ്പിൽ ഈ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ജനക്കൂട്ടം പറഞ്ഞു, ഇവൾ ആ തെറ്റ് ചെയ്തു, അവൾ ആ പാപം ചെയ്തു. യേശു പറഞ്ഞു, പാപം ചെയ്യാത്തവൻ ഇവളെ കല്ലെറിയട്ടെ, പാപം ചെയ്യാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. അവളുടെ ജീവിതത്തെ തൊട്ടറിഞ്ഞ ക്രിസ്തു, അവളുടെ പ്രാശ്ചിത്തം, അവളുടെ മനോഭാവം, അവളുടെ പാപാവസ്ഥയെ പറ്റിയുള്ള തിരിച്ചറിവോട് കൂടിയാണ് കണ്ണുനീരൊഴുക്കിയുള്ള അവളുടെ നിൽപ്പ് എന്ന് തിരിച്ചറിഞ്ഞ ക്രിസ്തു പറഞ്ഞു, പാപം ചെയ്യാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഓരോരുത്തരെ ഇട്ടുപോയി പറയുമുള്ളവരെ അവളെ കൊല്ലാതെ, അവളെ വെറുതെ വിട്ടിട്ട് ആ ജനം മുഴുവൻ ഉപേക്ഷിച്ചു പോയി. അവസാനം ക്രിസ്തുവും ഈ പെണ്ണും മാത്രം ബാക്കി നിന്നു. എന്താണ് ക്രിസ്തു ഈ പെണ്ണിന്റെ ജീവിതത്തിൽ ഇടപെടാനുള്ള കാരണം? ഒരേ ഒരു കാരണം, അവളുടെ നിലവിളിച്ചുള്ള പ്രാർത്ഥന. അത് ശബ്ദമില്ലാത്ത പ്രാർത്ഥനയായിരുന്നു, കണ്ടമിടറിയുള്ള, ചങ്കുപൊട്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ഒരേ ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടണമെങ്കിൽ ഈ ഒരു നിലവിളിച്ചുള്ള, ആത്മാർത്ഥത നിറഞ്ഞ, വിശ്വാസത്തിന്റെ തികവിൽ നിറഞ്ഞ പ്രാർത്ഥന ആവശ്യമാണ്. അങ്ങനെ ആകുമ്പോ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ ക്രിസ്തു കടന്നു വരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ വേണ്ടി പറ്റും. രണ്ടാമത്തേത്, ഈ ബർത്തോമിയോസ് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോ ജനക്കൂട്ടം പറയാണ്, നീ മിണ്ടാതിരിക്കുക. ജനക്കൂട്ടത്തിന്റെ ആർത്തിരമ്പലിനിടയിലൂടെ ക്രിസ്തു കടന്നു പോകുമ്പോ ഇവന്റെ നിലവിളിയുടെ ശബ്ദം പോലും അത്ര മാത്രമായിരുന്നു. ആ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ പോലും ഇവന്റെ ശബ്ദം കർണപുടങ്ങളിൽ പതിക്കാതിരിക്കാൻ വേണ്ടിയാണോ ജനക്കൂട്ടം അവരോട് പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക.
സ്നേഹമുള്ളവരെ, മിണ്ടാതിരിക്കാൻ പറഞ്ഞ ജനക്കൂട്ടം അവനെ തടയുകയാണ്. ഇതുപോലെ നമ്മുടെ ഇടയിലും ഉണ്ടാവും. നമ്മൾ തന്നെ ആവാം മിണ്ടാതിരിക്കാൻ പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുന്നവര്. പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്, പല കാര്യങ്ങൾ നമ്മളെ തടസ്സപ്പെടുത്തും, ഒന്ന് സ്തുതിക്കാൻ പറഞ്ഞപ്പോ ഞാൻ കണ്ടു, തുടക്കത്തില് സ്തുതിക്കാൻ പറഞ്ഞപ്പോ കുറെ പേരൊന്ന് കൈന്ന് ഉയർത്താൻ പോലും മടിയാണ്, ഒന്ന് ഒച്ചത്തിൽ പ്രാർത്ഥിക്കാൻ മടിയാണ്. ഞാൻ ചിന്തിക്കുന്നത് എന്താ, ഞാൻ ഈ എന്താണ് വലിയ സെറ്റപ്പിൽ വന്ന് നിൽക്കുമ്പോ ഞാൻ ഈ ഒച്ചത്തിൽ സ്തുതിച്ചാൽ, ഒന്ന് കൈയുയർത്തി സ്തുതിച്ചാൽ മറ്റുള്ളവരെ പറ്റി എന്ത് വിചാരിക്കും? മറ്റുള്ളവരെ പറ്റി എന്ത് വിചാരിക്കും? എന്റെ വിലയും നിലയും പോയാലോ, അല്ലേ? സ്നേഹമുള്ളവരെ, മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്ത പോലും എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റാനായിട്ട് കാരണമാകുന്നുവെങ്കിൽ ഞാനും ആ ജനക്കൂട്ടമായിട്ട് മാറുകയാണ്. മടിയാണ് നമ്മളെ തടസ്സപ്പെടുത്തുന്നതെങ്കിൽ ഞാൻ തന്നെ എന്റെ തടസ്സമായിട്ട് മാറുകയാണ്. പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ പോലും അലസതയോടുകൂടി തമ്പുരാന്റെ മുമ്പിൽ ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിക്കാതെ മാറി നിൽക്കുമ്പോ ഞാൻ എന്റെ തന്നെ തടസ്സമായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവർ, ഇങ്ങനെ പല പല തടസ്സങ്ങളും ഉണ്ടാവാം. നമ്മൾ തന്നെ നമ്മളോട് ചോദിച്ചാൽ മതി. ഒരുപക്ഷെ സീരിയൽ ആവാം തടസ്സം, ഒരുപക്ഷെ സിനിമയാവാം തടസ്സം, ചിലപ്പോ പാർട്ടി ആയിരിക്കാം തടസ്സം, ചിലപ്പോ മദ്യപാനമായിരിക്കാം തടസ്സം, ചില ആവശ്യമില്ലാത്ത വേഴ്ചകളായിരിക്കാം തടസ്സം. എന്റെ ദൈവത്തിൽ നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്തുന്ന എന്തൊക്കെയോ കാരണങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നടക്കാനുള്ള സമയമാണ് ഈ ധ്യാനത്തിന്റെ സമയം. പ്രിയമുള്ളവരെ, ആദ്യം വേണ്ടത് എന്താണ് എന്നെ തടസ്സപ്പെടുത്തുന്നത്? ക്രിസ്തുവിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, എന്റെ ആത്മീയ ജീവിതത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് എന്ന് തിരിച്ചറിയാൻ എനിക്ക് പറ്റണം. അങ്ങനെ പറ്റുമ്പോ എനിക്ക് ക്രിസ്തുവിലേക്ക് അടുക്കാൻ പറ്റും, നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. ആരൊക്കെ എന്റെ ജീവിതത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് നടന്നെടുക്കാൻ എന്നെ തടസ്സപ്പെടുത്തുന്നോ ആ തടസ്സങ്ങളിൽ നിന്ന് വേർപിരിയാനായിട്ട്, വിട്ടു നിൽക്കാനായിട്ട് എനിക്ക് പറ്റുമ്പോ എന്റെ ക്രിസ്തുവിലേക്ക് എനിക്ക് നടന്നെടുക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, അങ്ങനെ ആ തടസ്സത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോ എന്റെ ക്രിസ്തുവിന്റെ ഹൃദയത്തിലേക്ക് എനിക്ക് കയറി പോകാൻ പറ്റും. ചിലപ്പോഴെങ്കിലും ഈ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പാപമാകാം. വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്ക് ഞാൻ വന്ന് മുട്ടുകയാണ്, നീ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും. നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്ക് വന്ന് ഞാൻ മുട്ടുകയാണ്, നീ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും. എന്തുകൊണ്ടാണ് ക്രിസ്തു നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഹൃദയത്തിന്റെ മുമ്പിൽ ഇങ്ങനെ മുട്ടി നിൽക്കുന്നത്? അവന് കേറിപ്പോകാൻ പറ്റുന്നില്ല. പാപത്തിന്റെ അവസ്ഥ എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊരു തടസ്സമായിട്ട് ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ എന്നിൽ നിന്ന് മാറ്റി നിർത്തും. എന്റെ പ്രാർത്ഥനാ ജീവിതത്തെ മാറ്റി നിർത്തുന്നത് ഈ പാപ അവസ്ഥകളാണെങ്കിൽ അതിൽ നിന്ന് തിരിച്ചു നടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റണം. പ്രിയമുള്ളവരെ, ദൈവത്തെ അനുഭവിച്ചറിയേണ്ടവര്, ദൈവത്തെ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവര് തടസ്സങ്ങളെ മാറ്റാൻ പറ്റണം. അതേതും ആവട്ടെ, ഭൗതികമായിക്കൊള്ളട്ടെ, മാനുഷികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, അതിൽ നിന്നൊക്കെ ഒന്ന് പുറത്ത് കടന്നാൽ മാത്രമേ എന്റെ ക്രിസ്തുവിനെ എനിക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. പ്രാർത്ഥനയുടെ മനുഷ്യനായിട്ട് മാറാൻ, ദൈവത്തെ അനുഭവിക്കുന്ന മനുഷ്യനായിട്ട് മാറാൻ എനിക്ക് പറ്റുള്ളൂ. പ്രിയമുള്ളവരെ, മൂന്നാമതായിട്ട് ഈ മനുഷ്യന്റെ ബർത്തോമിയോസിന്റെ നിലവിളിച്ചുള്ള പ്രാർത്ഥന ക്രിസ്തു കേൾക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് മനുഷ്യരുടെ ശബ്ദകോലാഹലങ്ങൾക്കിടയിലും ഈ മനുഷ്യന്റെ സ്വരം യേശു കേട്ടു. കാരണം എന്താ? ഈ സ്വരത്തിന് വിശ്വാസത്തിന്റെ തികവുണ്ടായിരുന്നു. യേശുവിന്റെ കൂടെ ചുറ്റും കൂടി നടന്നിരുന്ന മനുഷ്യർക്കാർക്കും വിശ്വാസത്തിന്റെ തികവല്ല. യേശു എന്തെങ്കിലും ചെയ്താൽ അത് കാണണം. യേശുവിനെ തള്ളിപ്പറയാനും ഒറ്റിക്കൊടുക്കാനും അവനെ ക്രൂശിക്കാനും എന്തെങ്കിലും കാരണം ഉണ്ടാക്കാൻ പറ്റിയാൽ അത് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ ജനക്കൂട്ടം മുഴുവൻ യേശുവിനെ തിക്കിത്തിരക്കി കടന്നു പോകുന്നത്. പക്ഷേ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ നിലവിളിക്കുള്ള കാരണം, അവന്റെ ജീവിതത്തിൽ അത്ഭുതം വേണം, അടയാളം വേണം, വിശ്വാസത്തോടു കൂടിയുള്ള നിലവിളിയായിരുന്നു. ആ വിശ്വാസത്തോടു കൂടിയുള്ള നിലവിളിക്ക് മുമ്പിലാണ് ക്രിസ്തു തിരിഞ്ഞു നിന്നിട്ട് പറയുന്നത് അവരെ വിളിക്ക്. യേശു അവന്റെ സ്വരം കേൾക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യേശു എന്റെ സ്വരം കേൾക്കണമെങ്കിൽ മുമ്പ് പറഞ്ഞ രണ്ട് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, നിലവിളിച്ച് ഞാൻ പ്രാർത്ഥിക്കണം, ഹൃദയമൊരുക്കി ഞാൻ പ്രാർത്ഥിക്കണം, കണ്ടമിടറി ഞാൻ പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് എന്റെ ജീവിതത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്ന, ക്രിസ്തു സാന്നിധ്യത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുന്ന, പ്രാർത്ഥനയിൽ തന്നെ മാറ്റി നിർത്തുന്ന, ദൈവസ്നേഹത്തിൽ തന്നെ മാറ്റി നിർത്തുന്ന, യേശുവാകുന്ന പ്രകാശത്തിൽ തന്നെ മാറ്റി നിർത്തുന്ന ആ തിന്മയുടെ പ്രവൃത്തിയിൽ നിന്ന്, മാനുഷികമായിട്ടുള്ള
ജീവിതമായിട്ടുള്ള ബലഹീനതകളിൽ നിന്ന്, എല്ലാ തടസ്സങ്ങളിൽ നിന്ന് എനിക്ക് മാറ്റി നിർത്താൻ, എന്നെ തന്നെ മാറ്റി നിർത്താൻ എനിക്ക് ആവണം. അങ്ങനെ ആകുമ്പോൾ ക്രിസ്തു എന്റെ ശബ്ദം കേൾക്കും, ക്രിസ്തു എന്റെ സ്വരം കേൾക്കും. അങ്ങനെ യേശുവിന്റെ മുമ്പിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ പറ്റും. പ്രിയമുള്ളവരെ, നമ്മളെ ദൈവം ഒരിക്കലും മറക്കുന്നില്ല. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമായി ക്രിസ്തുവിന് എന്നെ മറക്കാനാവില്ല. അവന്റെ ഉള്ളം കയ്യിലാണ് എൻ്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ക്രിസ്തുവിന് എൻ്റെ സ്വരം കേൾക്കാതിരിക്കാനായിട്ട് പറ്റില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഓരോ നിമിഷവും നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തിന്റെ തികവിൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധമായ ഒരു ജീവിതം എനിക്ക് ഉണ്ടാവട്ടെ. ക്രിസ്തു എൻ്റെ ശബ്ദം കേൾക്കും, ക്രിസ്തു എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. എനിക്ക് രണ്ടാമത്തെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മണിക്കടവ് ഇടവക്കാരനാണ്. മണിക്കടവുകാരുണ്ടോ ഇവിടെ? ഇല്ല. ഞാൻ കുഞ്ഞിലെ മുതൽ അച്ഛനാവണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അച്ഛനാണെന്ന് ആഗ്രഹം കുറെ നാളുകൾ കടന്നുപോയി. ആഗ്രഹത്തിന് ചെറിയ കുറവൊക്കെ വന്നു. കുറെ വീണ്ടും നാളുകൾ കടന്നുപോയി. വീണ്ടും ആഗ്രഹം ജോലി തീവ്രമായി. അപ്പം എനിക്ക് തലശ്ശേരി അതിരൂപതയിൽ ഒരു വൈദികനാവണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അച്ഛനാകുവാണെങ്കിൽ തലശ്ശേരിക്ക്, അല്ലെങ്കിൽ അച്ഛനാവണ്ട എന്നുള്ളതായിരുന്നു. ഏതായാലും ഞാൻ ക്യാമ്പിന് പോയി. 2 ക്യാമ്പുകൾക്കും ഞാനായിരുന്നു ക്യാമ്പ് ലീഡർ. അപ്പോൾ അല്ലേ, നമുക്ക് കുറച്ച് കഴിവ് അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടൊക്കെയാണല്ലോ നമ്മളെ ക്യാമ്പ് ലീഡർ ആക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു ക്യാമ്പ് ലീഡർ എന്തായാലും തട്ടിക്കളയില്ല, തലശ്ശേരി തന്നെ സെലക്ഷൻ കിട്ടും എന്നുള്ള വലിയ വ്യാമോഹമൊക്കെ ആയിട്ട് ഞാൻ മുമ്പോട്ട് പോവുകയാണ്. അച്ഛന്മാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളോട് താല്പര്യമായിരുന്നു. എന്തായാലും നാളുകൾ കടന്നുപോയി. ക്യാമ്പുകൾ, ആദ്യത്തെ ക്യാമ്പിൽ നെല്ലിക്യാമ്പ് ഫൊറോന ക്യാമ്പിൽ സെലക്ഷൻ കിട്ടി. രണ്ടാമത്തെ ക്യാമ്പ് തലശ്ശേരി അതിരൂപതയിൽ നടന്ന ക്യാമ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊക്കെ വിടും. അത് കഴിഞ്ഞിട്ട് അപ്പനെയും കൂട്ടിക്കൊണ്ട് വരണം, ഇങ്ങനെ സെലക്ഷൻ ഉണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്റർവ്യൂവിനാണ്. അപ്പോൾ വലിയമ്പറ്റം പിതാവ് എന്നോടും പപ്പ ഇരിക്കുകയാണ്, എന്നോട് പറഞ്ഞു, മോന് തലശ്ശേരി അതിരൂപതയിലല്ല ഭദ്രാവതി രൂപതയിലാണ് സെലക്ഷൻ എന്ന് പറഞ്ഞു. എൻ്റെ കിളി പോയൊരു സമയമായിരുന്നു. ഞാൻ ഭയങ്കര വിഷമായിപ്പോയി. ഞാൻ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു വിളി. ഭദ്രാവതി എന്ന് കേട്ടിട്ട് പോലുമില്ല. എൻ്റെ അറിവിൽ ബാസിട്ട് പറയാൻ പറ്റുന്ന ഒരു രൂപത എന്നല്ലാതെ ഭദ്രാവതി പേര് കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു പിന്നെ കർണാടക, കേരളത്തിന്റെ ഇതൊക്കെ വിട്ടിട്ട് ഒന്നും അറിയാത്ത ഒരു ഭാഷ, ഒന്നും അറിയാത്തൊരു സംസ്കാരം, ഒന്നും അറിയാത്ത ആളുകൾ, അവരുടെ ഇടയിലേക്ക്, ആൾക്കാർക്കല്ല, എനിക്കൊന്നും അറിയത്തില്ലാത്ത സ്ഥലം. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ ഒന്നും പറയാതെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കണ്ണുനീരോടുകൂടി ഒന്നും മിണ്ടാതെ ഞാൻ ഇറങ്ങിപ്പോകും. ഇനി അടുത്തത് സെമിനാരിൽ പോകണ്ട എന്നുള്ള തീരുമാനമാണ്. +1 +2 പഠിക്കാം എന്നുള്ള ചിന്തയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരുമിച്ചാണത് പിതാവ് എന്നെ വിളിച്ചു, മോനെ ഭദ്രാവതി രൂപതയ്ക്കാണ് സെലക്ഷൻ എന്നുള്ളത് പിതാവ് പറഞ്ഞല്ലോ, ഇങ്ങോട്ടൊക്കെ വാ, നമുക്ക് ഇവിടേക്ക് ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു മെത്രാൻ എന്നെ വിളിക്കുന്നത്. നമ്മൾ അൽത്തറവാലിനൊക്കെ ആയിരിക്കുമ്പോൾ മെത്രാന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചൊല്ലി അങ്ങനെയൊക്കെയുള്ള അനുഭവമൊക്കെ ഉള്ളൂ. പിന്നെ വലിയമ്പറ്റ പിതാവ് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എന്തോ ഒരു ഉത്തരം പറഞ്ഞപ്പോൾ ഒരു സമ്മാനം തന്നു. ആ ഒരു അനുഭവമൊക്കെ മെത്രാന്റെ കയ്യിൽ നിന്നൊക്കെ എനിക്കുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു മെത്രാൻ എന്നെ ഫോൺ വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ പോയേക്കാന്ന് ഓർത്തിട്ട് നാടും ഒക്കെ കണ്ടിട്ട് വരാം എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഭദ്രാവതി രൂപതയ്ക്ക് ചേർന്ന ശമ്മാശനാണ്. എന്നോട് പിതാവ് പറഞ്ഞു, ആദ്യം നമുക്ക് 3 വർഷം തലശ്ശേരി മൈനർ സെമിനാറിലാണ്. അങ്ങനെ തലശ്ശേരി പഠനം എല്ലാം കഴിഞ്ഞു, ഫിലോസഫി കഴിഞ്ഞു, തിയോളജി കഴിഞ്ഞു. ഒരിക്കലും എനിക്ക് വിട്ടുപോരാൻ തോന്നിയിട്ടില്ല. ഒരുപാട് പൗരോഹിത്യത്തെ ഞാൻ സ്നേഹിച്ചിട്ടാണ് ഈ പൗരോഹിത്യം ഞാൻ സ്വന്തമാക്കിയത്. മണിക്കടവ് ഇടവകയിൽ 2020 ജനുവരി 2-ാം തീയതി എൻ്റെ പട്ടസ്വീകരണം എല്ലാം കഴിഞ്ഞ് ഈ ഭദ്രാവതി ഞാൻ എന്നിട്ട് അവിടെ നിന്ന് യാത്ര അയക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ പോരുന്നതിൻ്റെ തലേ ദിവസം ബഹുമാനപ്പെട്ട വികാരജന കൈക്കാരന്മാരോട് ചേർന്ന് എനിക്ക് ഒരു സെൻഡ് ഓഫ് തരാനായിട്ട് ആഗ്രഹിച്ചു. എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല. അപ്പം നമ്മുടെ അടുത്ത നമ്മുടെ പട്ടത്തിന് ഒരു സഹായിച്ച കുറേ പേരുണ്ട്, കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും അധ്യാപകരും ഒക്കെ കൂടിയിട്ട് ഒരു ചെറിയ ഒരു കൂട്ടം, ഒരു 10-45 പേര് വരുന്ന ആളുകൾ. അപ്പോൾ ഈ കൂട്ടത്തിൻ്റെ ഇവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. എൻ്റെ പപ്പയും മമ്മിയും ചേച്ചിയും അങ്ങനെ സഹോദരങ്ങൾ ഒക്കെ ആയിട്ട് ചെറിയൊരു മീറ്റിംഗ്. അപ്പോൾ അതിനിടയിൽ നമ്മളിങ്ങനെ പൊക്കി അടിക്കുന്ന കുറേ ആളുകൾ, നമ്മളതാണ് മാടയാണ് കോടയാണ് അത് വലിയ ടീംസ് ആണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് നമ്മളെ പൊക്കി അടിക്കും. എനിക്ക് ഏറ്റവും അത്ഭുതം, സ്കൂളിലൊക്കെ പഠിച്ചപ്പോൾ ഒരു ടീച്ചർ പോലും നമ്മളെ പറ്റി നന്മ പറഞ്ഞിട്ടില്ല. ഇവനെ പോലെ ഒരു ഉഴപ്പൻ, ഇവനൊന്നും പഠിക്കില്ല, അങ്ങനെ അതും ഇതും പറഞ്ഞ് എന്നും വീട്ടിൽ വരുമ്പോഴത്തേക്കും വഴക്കാണ്. നീ അവളെ കണ്ടുപിടിക്കുക, അവനെ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിങ്ങനെ പാവം ചുമ്മാ
പറയുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ അങ്ങനെയായിരുന്നു ടീച്ചർമാർ. അപ്പോൾ ഈ ടീച്ചർമാർ നമ്മളെ പറ്റി എന്നാ ഇതുപോലെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലൊരു മിടുക്കൻ, ഞാൻ തന്നെ കണ്ണു വീഴ്ചത് എന്നെ പറ്റിയാണോ പറയുന്നത്, കാരണം തെറി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ടീച്ചർമാരൊക്കെ പൊക്കി അടിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല പരിപാടിയാണല്ലോ, ഇത് 2 ദിവസം മുമ്പേ നടത്തേണ്ടതായിരുന്നു എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ പൊക്കി അടിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ആകാശമട്ടത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ടീച്ചർ, അപ്പോൾ വികാരജൻ ചോദിച്ചു ആർക്കൊരു എന്തെങ്കിലും ഇനി പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ടീച്ചർ, മേഴ്സി ടീച്ചറാണ്, വിശുദ്ധയായ ഒരു സ്ത്രീയാണ്, മണിക്കടവ് ഇടവകയിലെ ഒരു ടീച്ചർ. ടീച്ചറിന്റെ ഹസ്ബൻഡിന്റെ പേര് ജോസിയേട്ടൻ. രണ്ടുപേരും സ്വന്തമായിട്ട് കോളേജും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ രണ്ടുപേരും ഈ പഠിപ്പീരും കോളേജും ഒക്കെ അവസാനിപ്പിച്ച് എപ്പോഴും ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയ 2 വിശുദ്ധ ജന്മങ്ങൾ. അവർക്ക് ചെറിയൊരു വീടാണ്. ആ വീട്ടില് ഞാൻ അവിടെ വീട്ടിൽ പോയിട്ടുണ്ട്. ചെറിയൊരു വീട്, ചെറിയ കട്ട കൊണ്ട് കെട്ടിയ വീട്. പക്ഷെ അവരുടെ പ്രാർത്ഥനാ മുറി വെൽ ഫർണിഷ്ഡ് ആണ്, നല്ലൊരു പ്രാർത്ഥനാ മുറി. കാരണം അവരെപ്പോഴും പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന നല്ല മനുഷ്യരാണ്. ജോസേട്ടൻ 2 വർഷം മുമ്പ് മരിച്ചുപോയി. ടീച്ചർ നല്ല വിശുദ്ധയായ ഒരു സ്ത്രീയാണ്, എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ടീച്ചർ. അച്ഛൻ ചോദിച്ചു ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ മേഴ്സി ടീച്ചർ കൈപൊക്കിയിട്ട് പറഞ്ഞു ഞാൻ 2 വാക്ക് പറഞ്ഞോട്ടെ. അച്ഛൻ പറഞ്ഞു ടീച്ചർ വാന്ന് പറഞ്ഞു. മൈക്കിന്റെ മുമ്പിൽ നിന്നിട്ട് ടീച്ചർ പറഞ്ഞു, എന്നോട് ചോദിച്ചു, ലിബ്നജ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛന് ഞാനൊരു കപ്പ് തന്നത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെ അത് മറക്കാൻ പറ്റുമോ? ടീച്ചർ പറഞ്ഞു മോനെ അതിന്റെ പിന്നിലൊരു കാര്യമുണ്ട്. ഞാനും ജോസേട്ടനും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി ഒരു 12 മണി സമയത്തോട് കൂടിയിട്ടാണ് ഒരു ദർശനം പോലെ മാതാവിന്റെ രൂപം പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. പെട്ടെന്ന് ഞങ്ങൾ മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് സംസാരിക്കുന്നത് ഞങ്ങൾ 2 പേരും കേട്ടു. ലിബിന് ഒരു കപ്പ് കൊടുക്കണം, അതിൽ നിറച്ച് ഞാൻ ഒരു ദൈവവിളി കൊടുക്കും. ടീച്ചർ ഇത് പറഞ്ഞപ്പോൾ ടീച്ചർ എൻ്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകാണ്. ആ കപ്പ് എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ടതായിരുന്നു. എൻ്റെ വീട് ചെറിയൊരു വീടായിരുന്നു. ഞങ്ങൾ വലിയ പൈസക്കാരൊന്നുമല്ല, പാവപ്പെട്ടവരാ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വീട്, ആ വീട് ചെറിയ പഴകി നമ്മൾ പുതിയൊരു വീട് പണിയാൻ വേണ്ടിയിട്ട് ഷെഡ് കെട്ടി ഇപ്പുറത്ത് വീട് പൊളിച്ചിട്ട് തൊട്ടിപ്പുറത്ത് ഞങ്ങൾ ഷെഡ് കെട്ടി താമസിക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വീട് ഇപ്പുറത്ത് പണിതുകൊണ്ടിരിക്കുന്നു, ഇവിടെ ഞങ്ങൾ താമസിക്കുന്നു. ഒരു ദിവസം മഴയും കാറ്റും ഒക്കെ അടിച്ച് ഈ വീട് ഇടിഞ്ഞു വീണു. ഞങ്ങൾ ഒച്ചയും ബഹളം കേട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കപ്പ് പൊട്ടി തകർന്നുപോയി. ഞാൻ എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഒരു കപ്പ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കപ്പ്, പ്രത്യേകിച്ച് വിലയൊന്നുമില്ല, ഇതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു കപ്പാട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ഒരു കപ്പ്, ഇത് ഗ്ലാസ് ആണ് കപ്പ്, ഒരു ചെറിയ ഡെക്കറേഷൻസ് ഒന്നുമില്ല, ഇതുപോലെയുള്ള ഒരു ചെറിയൊരു കപ്പ്. ഇന്നും അതിന്റെ പൊട്ടി തകർന്ന പീസുകളും ആ കപ്പിന്റെ യഥാർത്ഥ രൂപമൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷമുണ്ട്. ടീച്ചർ അത് പറഞ്ഞു, മോനെ ദൈവവിളി നിറച്ച് തന്നത് മാതാവാണ്, യേശു തന്ന ഈ ദൈവവിളി നീ സുന്ദരമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞ് ടീച്ചറും കണ്ണു നിറഞ്ഞ് അവിടെ മൈക്കിൽ നിന്ന് മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒരുപാട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ടീച്ചറിന്റെ ഒരു സാക്ഷ്യമായിരുന്നു അത്. ഞാൻ അതിനുശേഷം ആദിലാബാദ് രൂപതയിൽ 3 വർഷം ഞങ്ങളെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിടും. 3 മാസത്തിൽ 2ാം മാസം അവിടെ കൊറോണ വന്നു. കൊറോണ വന്ന് ഭയങ്കര ശക്തമായി, പുറത്തിറങ്ങാൻ പറ്റില്ല. കൊറോണയുടെ എന്ന് കേൾക്കുമ്പോഴേ ആൾക്കാർ ഓടുന്ന സമയം. അപ്പൊ ഞാൻ അവിടെ ആദിലാബാദ് അവിടെ എൻ്റെ വികാരേശൻ, അവിടുത്തെ ദൈവത്തിന്റെ വഴികളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരാണ്? വിശുദ്ധനാണ് അല്ലെ? ഞാൻ പാപികളിൽ പാപിയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിത് പറയുന്നത് ദൈവത്തിന്റെ വഴികളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ആദിലാബാദ് ആയിരുന്നപ്പോൾ എനിക്കൊരു വിശുദ്ധനായ ഒരു വൈദികനാണ് എനിക്ക് എൻ്റെ വികാരേച്ചനായിട്ട് ദൈവം തന്നത്. വികാരേച്ചൻ നന്നായിട്ട് ധ്യാനിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു അച്ഛനാണ്. അപ്പോൾ അവിടെ ഇവാഞ്ചലൈസേഷന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പോൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ ധ്യാനിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകും. കൊറോണ വന്നതോടുകൂടി ഞങ്ങൾ എല്ലാം അടച്ച് പള്ളിയിൽ തന്നെയായി, ആരും വരില്ല, ഞങ്ങൾ 2 പേരും മാത്രം. അച്ഛൻ പറഞ്ഞു, ലിബിനെ നമുക്ക് എപ്പോഴും ആരാധിച്ചാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പൊ എങ്ങനെയാ വെച്ചാൽ ടൈം 1 മണിക്കൂർ അച്ഛൻ, 1 മണിക്കൂർ ഞാൻ, ഇങ്ങനെ ഓരോ മണിക്കൂർ ഇടപെട്ടിട്ട് ഇങ്ങനെ ആരാധിക്കാൻ വിചാരിച്ചു. അപ്പൊ രാത്രി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അച്ഛൻ പറഞ്ഞു രാത്രിയിലും ധ്യാനം ആരാധനയാണ്. 1 മണിക്കൂർ ഉറങ്ങും, അല്ലെങ്കിൽ 1 മണിക്കൂർ വിശ്രമിക്കും, അടുത്ത മണിക്കൂർ ആരാധിക്കും. അങ്ങനെ ഓരോ മണിക്കൂർ ഇടപെട്ട് ഞങ്ങൾ ആരാധിച്ചു. 8-9 മണിക്കൂർ 10 മണിക്കൂറൊക്കെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ ഒരു 10 മണിക്കൂറുള്ള എനിക്കൊന്ന് 3-4 ആഴ്ച 1 മാസത്തോളമുള്ള ഈ ഒരു ആരാധനയും പ്രാർത്ഥനയും എൻ്റെ ദൈവത്തെ എനിക്ക് അനുഭവിച്ചറിയാൻ ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്. ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതിലേക്കൊന്നും പറയാൻ സമയമില്ല പ്രിയമുള്ളവരെ. ഏതായാലും നാളുകൾ കടന്നുപോയി. ഞാൻ ആദിലാബാദിൽ എൻ്റെ ശുശ്രൂഷ എല്ലാം കഴിഞ്ഞ് തലശ്ശേരി അതിരൂപതയിലേക്കാണ് അടുത്ത എൻ്റെ അപ്പോയിൻമെന്റ്. ഞങ്ങളുടെ ഭദ്രാവതി രൂപതയിൽ ആദ്യത്തെ 3 മാസം ആ സമയത്ത് ആദിലാബാദ്, അടുത്ത 1 വർഷം തലശ്ശേരി. ഈ 2 അനുഭവങ്ങൾ സ്വന്തമാക്കിയിട്ട് വേണം ഭദ്രാവതി രൂപതയിൽ
ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി. അപ്പോൾ പിതാവ് വളരെ വിശാലമായ മനസ്സുള്ള ഒരാളാണ്, ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു പിതാവാണ്. അപ്പോൾ ഞാൻ തലശ്ശേരി അതിരൂപതയിൽ പനത്തടി ഇടവക, ഇവിടെ അടുത്താണല്ലേ, പനത്തടി ഇടവകയിൽ ഒരു വർഷക്കാലം 1.25 വർഷക്കാലം ഞാൻ സേവനം ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ ദൈവം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാൻ ചെയ്തെന്നല്ല, ദൈവം ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. കാരണം കൊറോണയുടെ പീക്ക് സമയമാണ്. എല്ലാവരും പുറത്തിറങ്ങാൻ മടിക്കുന്ന 5 പേര് മാത്രം കുർബാനയ്ക്ക് വരാൻ അനുവാദമുള്ള മാസ്ക് താത്തിയിൽ ഫൈൻ അടയ്ക്കുന്ന, ഒരു കൊറോണ വന്നാൽ പ്രദേശം മുഴുവൻ അടച്ചുപൂട്ടുന്ന ഒരു കാലം. ആ സമയത്ത് അരി കൊടുക്കാൻ വേണ്ടിയിട്ടും ഭക്ഷണ സാധനം കൊടുക്കാൻ വേണ്ടി യൂത്തിനെയും കൂട്ടി ഞാൻ ഈ വീടുകളിലൂടെ പോകുമ്പോൾ ഒരു വീട് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു പ്ലാസ്റ്റിക് കെട്ടി, ഷീറ്റ് കെട്ടി, ഒന്നുമില്ലാതെ താമസിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബം, ആ ചേട്ടന്റെ കൈ ലൈൻമാൻ ആയിരുന്നു. പുള്ളിക്ക് ഷോക്ക് അടിച്ചിട്ട് 2 കൈയുടെ വിരലുകളും ഇങ്ങനെയാണ്, അനങ്ങില്ല, സ്റ്റിഫായിട്ടിരിക്കുകയാണ്. ചേട്ടന് ശ്വാസം മുട്ടൽ കാരണം ഒരു പണിക്കും പോകാൻ പറ്റില്ല. 10 സ്റ്റെപ്പ് ഒന്നിച്ച് വെച്ച് ചേട്ടൻ താഴെ കിടക്കും. മോനാണെങ്കിൽ ചെറിയ മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അമ്മച്ചിയാണെങ്കിൽ ഒരു പാവം അമ്മച്ചി, ഒന്നും ചെയ്യാനുള്ള കഴിവില്ല. ഒരു പാവപ്പെട്ട കുടുംബം. അവിടെ ഞങ്ങൾ വീട് വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ പോകുന്നതിന് മുൻപ് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ വീട് വെച്ചു കൊടുത്തെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറഞ്ഞത്. നമുക്കറിയാം, ഒരു വീട് വെക്കണമെങ്കിൽ എന്തേറെ ആളുകളുമായിട്ട് ബന്ധപ്പെടണം. ആ കൊറോണയുടെ ആ സമയത്ത് എന്തേറെ കാര്യങ്ങൾ ചെയ്താലാണ് ഇത് ചെയ്യാൻ പറ്റുക. ഇതെല്ലാം ചെയ്തു. ഇത് മാസ്ക് വെക്കാന്നുണ്ടെങ്കിൽ വികാരത്തിന് എപ്പോഴും എന്നെ വഴക്ക് പറയും. ഞാൻ ഒരു ശ്രദ്ധയില്ലായിരുന്നു. എനിക്ക് കൊറോണയുടെ ഒരു ചുമയുടെ, പനിയുടെ, ചോരയുടെ ഒരു സംഭവം വന്നില്ല. എന്നെ ദൈവം ഉള്ളംകൈയിൽ കാത്തു സൂക്ഷിച്ചാൽ എനിക്ക് തോന്നുകയാണ് ഇപ്പൊ ചിന്തിക്കുമ്പോൾ. എല്ലാം കഴിഞ്ഞ് ഞാൻ എന്നാർപുര ഇടവകയിൽ കാലുകുത്തി. എന്നാർപുര കത്തീഡ്രൽ പള്ളിയിൽ കൊച്ചച്ഛനായിട്ട് ഞാൻ അവിടെ ഇടവകയിലേക്ക് ചെന്നു. ഒരു 3-4 ദിവസം കഴിഞ്ഞില്ല, 4 ദിവസം എനിക്ക് ചെറിയ ചുമ അനുഭവപ്പെട്ടു. ദൈവം പറഞ്ഞു, ഭദ്രാവതി രൂപതയിൽ ദൈവം എനിക്ക് വിളി തന്നത്, കപ്പിൽ നിറച്ച് ദൈവവിളി തന്നതാണ്. എനിക്ക് അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഞാൻ അവിടെ സേവനം ചെയ്ത് 3-ാം പൊക്കം. എനിക്ക് ആളുകളെ പോലും അറിയില്ല. ആകെ 2-3 പ്രാവശ്യം ഈ ഇടവകയിലേക്ക് പോയ അനുഭവം മാത്രം. ഞാൻ ഇടവകയിൽ സേവനം ചെയ്ത് 3-ാം പൊക്കം ഈ ചുമ വന്ന് വികാരച്ചൻ തോമസ് കുളത്തിങ്കൽ അച്ഛൻ, വിശുദ്ധനായ ഒരു മനുഷ്യനാണ്. അച്ഛൻ പറഞ്ഞു, ലിബിനച്ച ഒന്ന് പുഷ്പ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്ന് മരുന്ന് മേടിച്ചിട്ട് പോയോ? ഞാൻ പറഞ്ഞു, പോകാച്ച. ഞങ്ങള് കൈക്കാരൻ എന്നെ, ഞങ്ങൾക്ക് പള്ളിക്ക് ഒരു ബൊലേറയുണ്ട്, പള്ളിയുടെ ബൊലേറയുടെ മുമ്പിലെടുത്ത് കൈക്കാരൻ എന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി. സിസ്റ്റർ പറഞ്ഞു, അച്ഛാ കൊറോണയുടെ സമയമൊക്കെയല്ലേ, ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വന്നേക്കെന്ന് പറഞ്ഞു. ഞാൻ സിസ്റ്ററിന്റെ കാലേ കയ്യെ പിടിച്ചു, സിസ്റ്ററെ ടെസ്റ്റിനൊന്നും വിട്ടേക്കരുത്, ഇനി എങ്ങാനും അങ്ങനെ ആണെങ്കിലോ, അപ്പം മരുന്നൊക്കെ കഴിച്ചാൽ മാറൂലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. സിസ്റ്റർ അങ്ങനെയൊന്നും പറയില്ലേ, സിസ്റ്റർ നിർബന്ധിച്ച് ഏതായാലും ടെസ്റ്റ് ചെയ്തേക്ക്, ഒന്ന് ഉറപ്പ് വരുത്താമെന്ന് പറഞ്ഞു. സിസ്റ്ററിന്റെ ഈ ഒരു നിർബന്ധത്തിൽ ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയി. അപ്പോൾ ഗവൺമെന്റ് ആശുപത്രിയുടെ മുമ്പിൽ ഈ കൂടാരമൊക്കെ കെട്ടി കുറെ ടീംസ് ഇരിപ്പുണ്ട്. ആശുപത്രി കയറ്റൂല അല്ലെ, ആ സമയത്ത് ആശുപത്രി കയറ്റുന്നില്ല. കൂടാരത്തിലിരിക്കുന്ന കുറെ കുറെ ചൊവ്വയിൽ നിന്ന് വന്ന അനുഗ്രഹ ജീവികളെ പറ്റി കുറെ പേര് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഒരു കുന്തമായിട്ട്, എപ്പോഴും ഈ കുന്തമായിരിക്കും ഇവരുടെ കയ്യിൽ, മുക്കി ആക്കാനുള്ള കുന്തമായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ഇടവക്കാരെ ചേച്ചിയാണ് ഈ കുന്തം പിടിച്ച് എൻ്റെ മുമ്പിലേക്ക് വരുന്നത്. ഈ ചേച്ചി തല ഞാൻ വെച്ചു കൊടുത്തു. ഒരു ചെറിയൊരു സ്ഥലമേ, തല വെക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പൊ ചേച്ചി കുന്തമായിട്ട് മൂക്കിൽ 2 തട്ട് തട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേച്ചി പറഞ്ഞു, അച്ഛാ പോസിറ്റീവാണ്. നമുക്ക് എന്നാ പോസിറ്റീവ് കാര്യം കേട്ടാലും സന്തോഷം ഉണ്ടാകുമെങ്കിലും ഈ പോസിറ്റീവ് കേട്ടപ്പോൾ നമ്മുടെ 2ാമത്തെ കിളി പോയി. അപ്പോൾ ഞാൻ നോക്കും, ആരെങ്കിലും കേട്ടോ നോക്കുമ്പോഴത്തേക്കും തൊട്ട് പുറകില് ഏലിയാസേട്ടൻ നിൽപ്പുണ്ട്, കൈക്കാരൻ. ദൈവമേ, ആരെങ്കിലും അറിയാതെ നൈസായിട്ട് എവിടെ പോയി കിടക്കാന്ന് ഓർത്ത് അതും നടക്കില്ലേ. ഇടവക്കാരിയാണ് ടെസ്റ്റ് ചെയ്തത്, ഇടവക്കാരനാണ് കേട്ടത്. സ്പോട്ടിൽ ഇടവക്കാരൻ മാറി, കൈക്കാരൻ അപ്രത്യക്ഷമായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഈ കൈക്കാരൻ എവിടുന്നോ മേടിച്ച ഹെൽമെറ്റും തലയിൽ വെച്ച് കുറെ സാധനങ്ങൾ, മൂക്കിൽ പഞ്ഞിയുണ്ടെന്ന് അറിയത്തില്ല, ബാക്കി എല്ലാം ഉണ്ട്. ഇതുമായിട്ട് ഏലിയാസേട്ടൻ വന്ന് നിന്നു. ഞാൻ നിന്നപ്പന്നെ ഒന്നും അറിയാത്തതുപോലെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല, ഒന്നും പറയാത്തതുപോലെ ഞാൻ ബൊലേറെ കയറാൻ വേണ്ടി നോക്കിയപ്പോൾ ഫ്രണ്ട് ഡോർ തുറന്നപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ സീറ്റിൽ കൊണ്ട് എന്തൊക്കെയോ സാധന സാമഗ്രികൾ കൊണ്ട് വെച്ചേക്കാണ്. എന്ന് വെച്ചാൽ ഇനി അച്ഛൻ്റെ സീറ്റ് മുമ്പിലല്ല, എവിടെയെങ്കിലും പോയി ഇരുന്നോണം. അപ്പോൾ ഞാൻ ഏറ്റവും പുറകിൽ ഒന്നും അറിയാത്തതുപോലെ അവിടെ പോയിരുന്നു. പള്ളിയിലെത്തി കഴിയുമ്പോഴത്തേക്കും തൊട്ട് മുമ്പിൽ നിന്നിട്ട് വികാരേജൻ തോളത്ത് തട്ടി കയറ്റിവിട്ട വികാരേജനും ഒരേ ഏക്കർ അപ്പുറത്താണ് നിൽക്കുന്നത്. മാസ്ക് കാരണം അച്ഛൻ്റെ മുഖം കോളാമ്പി കുത്തിയതുപോലെ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ ഒന്നും അറിയാത്തതുപോലെ ഞാൻ എൻ്റെ റൂമിലേക്ക് കയറി ചെന്നു. കുറച്ച് കഴിയുമ്പോൾ വികാരച്ചൻ റൂമിൻ്റെ ജനലിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, അച്ഛാ നമുക്ക് നിർമ്മല ഹോസ്പിറ്റലിലേക്ക് പോകാം. നിർമ്മല ഹോസ്പിറ്റൽ അറിയോ? ഭദ്രാവതിയിലെ നിർമ്മല ഹോസ്പിറ്റൽ. അവിടെ നിർമ്മല ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞ് എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ ചെറിയ കൊറോണയല്ലേ, 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാന്ന് പറഞ്ഞ് ചെറിയ ബാഗും അതിൽ 2-3 തുണിയായിട്ട് ഞാൻ അങ്ങനെ പോയി അവിടെ ചെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ശ്വാസ തടസ്സങ്ങൾ വരുന്നുണ്ട്. എങ്കിലും സിസ്റ്റർമാര് നല്ല ഭക്ഷണമൊക്കെ തരുന്നുണ്ട്.
വരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഒരു പ്രത്യേക പരിഗണനയൊക്കെ ആ പാവം സിസ്റ്റേഴ്സ് തന്നു. ചെറിയ പന്നിക്കറിയൊക്കെ ആയിട്ട് ചെറിയ ചോറൊക്കെ ആയിട്ട് വരും, സ്നേഹത്തോടെ അവർ പരിചരിച്ചു. പക്ഷേ ഈ പരിചരണം മാത്രമേ ഉള്ളൂ, കൊറോണ കുറയുന്നില്ല. ഏതായാലും എനിക്ക് ശ്വാസതടസ്സം കൂടി വന്നപ്പോഴത്തേക്കും ടെസ്റ്റിന് വിട്ടു. ഡോക്ടർ പറഞ്ഞു, ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഡോക്ടർ എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ നമുക്ക് ലങ്സിന് ഇൻഫെക്ഷൻ കൂടുന്നുണ്ട്, ആദ്യം 10 ആയിരുന്നെങ്കിൽ ഇപ്പം 20 ആയിട്ടുണ്ട്, കൂടുന്നതല്ലാതെ കുറയുന്നില്ല, നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിസ്റ്റർ പൊന്ന സിസ്റ്ററെ കാല് പിടിക്കുക, ഒന്നും അങ്ങനെയൊന്നും ഇല്ല, എല്ലാം കുറഞ്ഞോളും, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. സിസ്റ്റർ സമ്മതിച്ചില്ല. പിതാവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. പിതാവ് എന്നെ സ്പോട്ടിൽ വിളിച്ചു, ലിബിൻ അച്ഛാ നമുക്ക് സെന്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് പോകാം. ചെറിയ ലൂക്കലി ഹോസ്പിറ്റലിലേക്കൊക്കെയാണ് നമുക്ക് ടെൻഷൻ ഇല്ലായിരുന്നു, ഈ സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ അവിടേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ 3ാമത്തെ കിളിയും പോയി. അപ്പൊ പിതാവ് പറഞ്ഞതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ ആ സമയത്ത് ഈ മാസ്ക് ഒക്കെ വെച്ച് ഇങ്ങനെ നിന്ന വികാരിച്ചന് കൊറോണയൊക്കെ പിടിച്ചിട്ട് അപ്പുറത്തെ റൂമിൽ വന്ന് കിടപ്പുണ്ട്. ഏതായാലും വികാരിച്ചൻ ഇപ്പോൾ അച്ഛനൊക്കെ ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി എന്നെ യാത്ര അയക്കുകയാണ്. എനിക്കും ഭയങ്കര സങ്കടം. ഞാൻ വലിയ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, തീവ്ര പരിചരണ സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. അപ്പം ഞാൻ ചെറിയ ചെറുതല്ല, മുണ്ടക്കി കൊടുത്ത് ഞാൻ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വികാരിച്ചൻ ഈ മാസ്ക് ഒക്കെ ഇട്ട് വികാരിച്ചൻ താഴെ നിൽപ്പുണ്ട്. വികാരിച്ചൻ്റെ മുമ്പിൽ ഞാൻ ചെന്നപ്പോൾ വികാരിച്ചൻ കൈകൾ ഉയർത്തി എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ലിബിനച്ഛൻ ഒന്നും പേടിക്കണ്ട, തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അച്ഛൻ എന്റെ വികാരിച്ചനോട് തിരിച്ചു വരുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചു വരൂലേ എന്നൊരു സംശയം എനിക്കുണ്ടായത്. ആദ്യമായിട്ട് തിരിച്ചു വരൂലേ എന്ന് എനിക്ക് ചിന്തിച്ചത് വികാരിച്ചൻ ഈ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞപ്പോൾ. ഏതായാലും താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ആംബുലൻസ് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ സിനിമയിൽ CID മോസയ്ക്കകത്തൊക്കെ നിലവിളി ശബ്ദം ഇട്ടിട്ടൊക്കെ പോകുന്ന ഈ ആംബുലൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴത്തേക്കും വലിയ ആംബുലൻസ് ഇങ്ങനെ 2 ഡോറും തുറന്ന് കിടക്കുന്നു. ഞാൻ ആംബുലൻസ് രസമല്ലേ, പോയേക്കാന്നൊക്കെ ഓർത്ത് ഞാൻ അവിടെ കുത്തിയിരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ ഡോക്ടർമാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ കടന്നു. അപ്പൊ 5 മണിക്കൂർ കൊണ്ട് ഈ നിലവിളി ശബ്ദം ഇട്ടിട്ട് ആംബുലൻസ് പറന്നു പോകുന്നു. പാവം പിതാവ് എസ്കോട്ടുമായിട്ട് ഏറ്റവും മുമ്പിൽ. ഏതായാലും സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, പറഞ്ഞ് ഏക്കാൻ പറ്റുന്നില്ല, ഏക്കുമ്പോൾ ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ എന്തൊക്കെയോ കുന്തറാണ്ടം കൊണ്ട് വന്നിട്ട് ഡോക്ടർമാർ നഴ്സുമാർ എന്തൊക്കെയോ ചെയ്ത് എന്നെ ഏൽപ്പിച്ച് ആദ്യം തന്നെ ടെസ്റ്റുകളൊക്കെ വിട്ട് നേരെ ICU റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു റൂം, ഇങ്ങനെ കീ കേട്ടോണ്ടിരിക്കുന്ന ഒരു റൂം. അപ്പോൾ അങ്ങനെ ആ റൂമിലേക്ക് കയറി. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ശ്വാസതടസ്സം കൂടി വന്നു. സാച്ചുറേഷൻ ലെവൽ താഴേക്ക് ഇറങ്ങി വന്നു. ഒരു 87-90 ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അപകടമാണെന്നാണ് പറയുന്നത്. എനിക്ക് 65 സാച്ചുറേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ദിവസങ്ങൾ കടന്നുപോയി, നാളുകൾ കടന്നുപോയി. ഡോക്ടർമാർ ഓരോ ദിവസം വന്നിട്ട് പറയും കൂടുന്നു കുറയുന്നില്ല. പിതാവ് മിനിറ്റിൽ ഇങ്ങനെ ദിവസം ഒരു 3-4 തവണ മെസ്സേജ് അയക്കും, കുറെ പോസിറ്റീവ് തോട്ട്സ്. ഡോക്ടർമാർ നെഗറ്റീവ് അടിക്കുമ്പോൾ പിതാവ് പോസിറ്റീവ് തോട്ട്സ്, ഒന്നും പേടിക്കണ്ട എന്ന് പറയും. ഇതിന് രണ്ടിന്റെ ഇടയിൽ കിടന്ന് ഞാൻ കിടന്ന് ഉരുകുകയാണ്. ഏതായാലും പാവം പിതാവ് ഞാൻ നന്ദിയോടെ കൂടി ഓർക്കും. ഞാൻ ആ സമയത്ത് വേദന അനുഭവിക്കുന്ന സമയത്ത് ICUവിന്റെ ആ റൂമിന്റെ മുമ്പിൽ പിതാവിരുന്ന് കൊന്തയില്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവും പകലും ഇല്ലാതെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വന്തം പാവ പിതാവ്. ഏതായാലും ദിവസങ്ങളും നാളുകളിൽ കടന്നുപോയി. അന്നും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് ഒരു ദിവസം ആ വെള്ളിയാഴ്ച ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, രാത്രി 12 മണി, ഒരു 10-11:30 ഒക്കെ സമയമാണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കന്നഡയിലാണ്, എനിക്ക് കന്നഡ അറിയാം എന്നുള്ളത് പുള്ളിക്ക് അറിയില്ല. കന്നഡയിൽ ആ നഴ്സുമാരോട് പറഞ്ഞു, അച്ഛൻ നമുക്ക് നാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞു. കുറയുന്നില്ല. പിതാവിനോട് പറഞ്ഞു വീട്ടിലൊക്കെ അറിയിച്ചേക്കാൻ പറഞ്ഞു. എൻ്റെ മമ്മിക്കോ എൻ്റെ വീട്ടുകാർക്കോ ഒന്നും പറയില്ല. മമ്മിയൊക്കെ ഞാനും മമ്മിയും ഒത്തിരി അറ്റാച്ച്ഡാ. ഇത് മമ്മി അറിഞ്ഞാൽ മമ്മി അവിടെ തലതല്ലിച്ചാവും. അപ്പോൾ വീട്ടിലൊന്നും അറിയിച്ചില്ല. പക്ഷെ ഇത് വീട്ടിൽ അറിയിക്കണം എന്നുള്ളത് ഡോക്ടർമാർ പറഞ്ഞു. പിതാവ് എന്തായാലും വീട്ടിലൊക്കെ അറിയിച്ചു, നാട്ടിലൊക്കെ അറിയിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ വാട്സപ്പിലെ ഗ്രൂപ്പുകളിൽ എല്ലാ ഗ്രൂപ്പുകളിലും നിറഞ്ഞു. എൻ്റെ ഫോട്ടോയും വെച്ചിട്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും നിമിഷങ്ങൾ കടന്നുപോയി. ഞാൻ കടന്നു വല്ലാത്ത ഒരുകലാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞ് ഡോക്ടർമാർ പോകുമ്പോൾ 1 മാസം മുമ്പാണ് എൻ്റെ വികാരി ജനറാളച്ചൻ, രൂപതര വികാരി ജനറാളച്ചൻ ഷാജി മുണ്ടമ്പളക്കൽ അച്ഛൻ വെന്റിലേറ്ററിലേക്ക് പോയിട്ട് തിരിച്ചു വരാതെ മരിച്ചുപോയത്. 1 മാസത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും വെന്റിലേറ്ററിലേക്ക് പോകാൻ പോകുന്നത്. ഒരുപാട് പേടിച്ച ഒരു രാത്രി നിമിഷങ്ങളായിരുന്നു അത്. എനിക്ക് ഇങ്ങനെ ആശുപത്രി കിടക്കുമ്പോൾ എനിക്ക് വയറിന് പ്രശ്നം
പ്രശ്നമുണ്ട് ഇച്ചിരി. എനിക്ക് എന്താണ് ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ എനിക്ക് വയറ് അപ്സെറ്റ് ആവും. ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നഴ്സുമാരുടെ അനുവാദം വേണം. നമ്മൾ മണിയടിക്കും, നഴ്സുമാർ ഒന്ന് കട്ടിലെ കുത്തിയിരിക്കും, നമ്മൾ ടോയ്ലറ്റിൽ മാസ്ക് ഒക്കെ എടുത്ത് വെച്ച് താമസിക്കാൻ പറ്റില്ല. അപ്പോൾ നഴ്സുമാർ വന്നിട്ട് 2 മിനിറ്റ് കൊണ്ട് കൊട്ടാൻ തുടങ്ങും. നമ്മൾ അതിൻ്റെ അകത്ത് സിനിമ കാണാൻ പോകാത്തതല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ കൊട്ടൽ കേൾക്കുമ്പോൾ പിടിച്ചിട്ടാ പൊട്ടിക്കാൻ തോന്നി. പക്ഷേ എനിക്ക് എന്തായാലും അന്ന് രാത്രി ടോയ്ലറ്റിൽ പോകാൻ തോന്നിയപ്പോൾ നഴ്സുമാരെ വിളിച്ചൊന്നുമില്ല, മണി അടിക്കാൻ നിന്നില്ല, മാസ്ക് പതുക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ടോയ്ലറ്റിൽ പോയത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അപ്പത്തെ കൊളാപ്സ് ആയിട്ട് നിലത്ത് വീണു. ഞാൻ എങ്ങനെയൊക്കെയോ ഇഴഞ്ഞ് കട്ടിലിൻ്റെ മുമ്പിൽ, കട്ടിലിൻ്റെ സൈഡിൽ വന്നു, കൈ എത്തി. ഞാൻ ആ മണി അടിച്ചപ്പോൾ നീട്ടി അടിച്ച ശബ്ദം കേട്ടിട്ട് ഡോക്ടർമാർ നഴ്സുമാരെല്ലാം ഓടി വന്നു. ചങ്കത്തും പുറത്തിനിട്ടും ഒക്കെ കിട്ടിയ സ്ഥലത്തൊക്കെ ആഞ്ഞാഞ്ഞു കൊട്ടി അവരുടെ അച്ഛന്മാരോടുള്ള എല്ലാ ദേഷ്യങ്ങളും എൻ്റെ ശരീരത്തിൽ തീർത്തു. ഏതായാലും എന്നെ എടുത്ത് കട്ടിലേക്ക് ഇട്ടു. ഞാൻ ഇവിടെ കിടന്ന് ശ്വാസം കിട്ടാതെ പെടയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് വേദന അനുഭവിച്ച ഒരു രാത്രിയായിരുന്നു, ഒരു സമയമായിരുന്നു അത്. ശ്വാസം കിട്ടാതെ പെടയുമ്പോൾ എവിടേക്കോ കേട്ട പ്രാർത്ഥനകൾ എൻ്റെ മനസ്സിലൂടെ ഓടി വന്നു. ഈശോ മറിയ യോസേപ്പേ, എൻ്റെ ആത്മാവിനെ കൂട്ടായിരിക്കണേ. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്നു. അവര് ഇങ്ങനെ പറ്റുന്നത് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് സാച്ചുറേഷൻ ലെവൽ അത് ഉയർത്ത്, ഓക്സിജൻ ലെവൽ ഉയർത്ത്, അത് ഇത് ചെയ്യുന്നൊക്കെ അവിടെ നിന്ന് ഡോക്ടർമാർ നിലവിളിക്കുന്നു, ഒച്ചപ്പാടുണ്ടാക്കുന്നു. എൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കട്ടിലിൻ്റെ സൈഡിൽ, ഞാൻ കിടക്കുന്നതിൻ്റെ സൈഡിൽ എൻ്റെ ഫോണുണ്ട്. ആ ഫോണിൽ ടിങ് എന്ന് മണി അടിച്ചു. എനിക്ക് അപ്പം മനസ്സിലായ ഒരു കാര്യം, മരിക്കാൻ കിടക്കുമ്പോഴും ഈ ടിങ് എന്നുള്ളൊരു സാധനം നമുക്ക് പ്രലോഭനം ഉണ്ടാക്കും എന്ന് എനിക്ക് മനസ്സിലായി. ഈ ടിങ് എന്നൊരു ശബ്ദം കേട്ടപ്പോൾ എനിക്ക് എടുക്കണം എന്നിങ്ങനെ ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. പക്ഷെ എടുത്താൽ ആദ്യം ഈ ഫോൺ എറിയുന്നത് ഡോക്ടറായിരിക്കും. പക്ഷെ ഞാൻ എടുക്കുന്നില്ല എന്നിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ഈശോ മറിയം ചൊല്ലിക്കൊണ്ട് കിടക്കുമ്പോഴും വീണ്ടും പല വിചാരമാണോ എന്തോ, ഇങ്ങനെ എടുക്കുന്ന ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നി. സ്നേഹമുള്ളവരെ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ അൾത്താരിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും വെള്ളം ചേർക്കലോ മായം ചേർക്കലോ കള്ളത്തരം പറച്ചിലോ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ദൈവം അതിന് ശിക്ഷ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഫോൺ തുറന്നപ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജാണ്. എനിക്കറിയാത്ത ഒരു മനുഷ്യൻ, ഒരു അങ്കമാലിക്കാര മനുഷ്യൻ, ആ മനുഷ്യനെ പറ്റി കേട്ടിട്ട് പോലും ഇല്ല. ആ മനുഷ്യൻ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അച്ഛാ, എനിക്ക് ഒരു കൊന്തയുടെ പടമുണ്ട്. അച്ഛാട്ടൻ മെസ്സേജ് അയച്ചു, അച്ഛാ എനിക്ക് മാതാവ് തന്ന കൊന്തയാണ് അച്ഛന് വേണ്ടിയിട്ട് ഈ സമയം. അച്ഛന് ഒരു കുഴപ്പമില്ല, അച്ഛന് സൗഖ്യം കിട്ടും കേട്ടോ. ഈ മെസ്സേജ് ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. രാത്രി വന്ന ആ മെസ്സേജ് കാണുകയും ഞാൻ കണ്ണടക്കുകയും ചെയ്ത സമയം എനിക്ക് എവിടെ നിന്നോ ഒരു ശ്വാസം കിട്ടി. ആ ശ്വാസമാണ് ഇന്ന് എന്നെ പിടിച്ചു നിർത്തുന്നത്. വീണ്ടും ആവർത്തിക്കുന്നു, എന്തെങ്കിലും വെള്ളച്ചേർക്കലുണ്ടെങ്കിൽ എൻ്റെ ഈശോ എനിക്ക് ശിക്ഷ തരട്ടെ. ദിവസങ്ങൾ അങ്ങനെ പിറ്റേ ദിവസം എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു അല്ലേ. പിറ്റേ ദിവസം എന്നെ കൊണ്ടുപോകുന്നത് റൂമിലേക്കാണ്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി ഏതാനും ദിവസങ്ങൾ ആശുപത്രി ചെലവഴിച്ച് എനിക്ക് ഒരു കുഴപ്പമില്ലാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ NR-പുരയിലേക്ക് തിരിച്ചുപോയി. ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച ആ സമയം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് ആ ദൈവത്തിൻ്റെ ഇടപെടൽ മൂലമാണ്. ഇന്ന് ഈ ധ്യാനം ഞാൻ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഒരേ ഒരു കാരണം എനിക്ക് തന്ന കൃപയാണ്, ദൈവം തന്ന അനുഗ്രഹമാണ്. അതിനുശേഷം വെറും 15 ദിവസം ഞാൻ യൂത്തിന്റെ ഡയറക്ടറാണ്, രൂപതയിലെ യൂത്തിന്റെ ഡയറക്ടർ കൂടിയാണ്. ആ സമയം അവിടെ യൂത്തിന്റെ ആദ്യത്തെ ഒരു ഗെറ്റ് ടുഗദർ ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും വിശാലമായിട്ട് ഒരു ഗെറ്റ് ടുഗദർ ഭദ്രാവതി രൂപതയിൽ നടക്കാൻ പോവാണ്. ഈ 300 പേര് 350 പേരുടെ വലിയൊരു പ്രോഗ്രാം ഇഗ്നൈറ്റ് 2K21 എന്ന പേരിൽ ഞങ്ങൾ നടത്താൻ പോവുകയാണ്. അതിൻ്റെ എല്ലാം തുടക്കത്തിന്റെ സമയമാണ് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നത്. ഒന്നും നടക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരുന്നിടത്ത് ആ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ നടത്താൻ വേണ്ടി പറ്റി. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു പോകുന്നത്, ദൈവം നമ്മുടെ നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് കണ്ണടയ്ക്കാൻ പറ്റില്ല. ദിവസങ്ങൾ കടന്നുപോയി. ഈ ചേട്ടനും കുറെ ഒരു പ്രാർത്ഥന ടീമും പള്ളിയുടെ മുമ്പിൽ വന്നു. എന്നെ വിളിച്ചു, അച്ഛാ ഞങ്ങൾ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അച്ഛനെ ഒന്ന് കാണണം. ആ നമ്പറിൽ വീണ്ടും ഞാൻ ആ ചേട്ടനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന ടീം വന്ന് പള്ളിയിൽ വെച്ചിട്ട് ഈ ജപമാല എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛന് അമ്മ തന്ന കൊന്തയാണ്, അച്ഛൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും. സ്നേഹമുള്ളവരെ, ഈ ജപമാലയിലൂടെ ദൈവം ഒരുപാട് അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്തുന്നത് എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ദൈവം എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയല്ല.
നമ്മളൊക്കെ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണ്, ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടവർ. എത്ര കുറവുകളുണ്ടെങ്കിലും ദൈവം നമ്മളെ മാറ്റി നിർത്താതെ സ്നേഹിക്കുന്നത് ഒറ്റ കാരണം, നമ്മുടെ തലയിൽ മാമോദിസ ജലം വീണിട്ട് നമ്മളെ അവൻ തൻ്റെ ചങ്കിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ക്രിസ്തു നമ്മുടെ സ്വരം കേൾക്കണം, നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടണം. അങ്ങനെയെങ്കിൽ ആത്മാർത്ഥ നിറഞ്ഞ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവണം. 3 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്നാമതായിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കണം. മറന്നുപോയോ? നിലവിളിച്ച് പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് ആ നിലവിളിക്ക് നടുവിൽ കുറെ തടസ്സങ്ങൾ ഉണ്ടാവും. ജനം തടസ്സപ്പെടുത്തി, മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് ചിന്തിക്കുമെന്ന് എന്റെ ചിന്ത, എന്റെ അലസത, എന്റെ വിശ്വാസക്കുറവ്, എന്റെ പാപാവസ്ഥ, ഇതൊക്കെ തടസ്സങ്ങളാണ്. ഈ തടസ്സം ജനം പറഞ്ഞു മിണ്ടാതിരിക്കുക, തടസ്സപ്പെടുത്തി. മൂന്നാമതായിട്ട് യേശു ഇവന്റെ സ്വരം കേട്ടിട്ട് അവരോട് പറഞ്ഞു, ജനക്കൂട്ടത്തോട് പറഞ്ഞു, കോൾ ഹിം, അവനെ വിളിക്ക്. സ്നേഹമുള്ളവരെ, ഈ വിളി എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ വിളിക്ക് ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഈ വിളി ക്രിസ്തു കേൾക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഞാൻ പറഞ്ഞില്ലേ, 2 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാൻ. ഒന്നാമതായിട്ട് ദൈവത്തിന്റെ സമയം, രണ്ടാമതായിട്ട് വിശ്വാസ തികവിൽ നിറഞ്ഞ നമ്മുടെ പ്രാർത്ഥന. പലപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ നിരാശപ്പെട്ട് എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് എൻ്റെ ദൈവം ഇടപെടാത്തത് ഞാൻ ചിന്തിച്ച് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നറിയോ? ഒന്നെങ്കിൽ ദൈവത്തിന്റെ സമയമായിട്ടില്ല, അല്ലെങ്കിലോ തീക്ഷ്ണത നിറഞ്ഞ, വിശ്വാസം നിറഞ്ഞ, കുറവില്ലാത്ത പ്രാർത്ഥന നിറഞ്ഞ ഒരു പ്രാർത്ഥനയല്ല അത് എന്നുള്ളതാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, വിശ്വാസത്തിന്റെ തികവിൽ നിന്നാവട്ടെ നമ്മുടെ പ്രാർത്ഥന. എന്നാർപുരയില് വീണ്ടും ഞാൻ ജീവിതം മുമ്പോട്ട് പോവാണ്. അധികം പ്രശ്നങ്ങളോ വലിയ അസ്വസ്ഥതകളോ ഒന്നുമില്ലാതെ എന്നെ കൊണ്ട് ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തിട്ടാണ് ഞാൻ എന്നാർപുരയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഞങ്ങളുടെ ഒരു ദിവസം വാർഡ് പ്രയറിന് വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. സെന്റ് ഫ്രാൻസിസ് അസിസി വാർഡിലേക്ക് 6:45 സമയം കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ തലയിൽ ചെറിയ വെള്ളമൊക്കെ ആയിട്ട് ഒരു ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റ് ഓടിച്ച് ഹെൽമെറ്റ് ഇല്ലാതെ പോകാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹെൽമെറ്റ് ഇല്ലാതെ ഇന്ന് പോകാം എന്നൊക്കെ ഓർത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. വികാരേജൻ പുറത്ത് നിൽപ്പുണ്ട്. വികാരം ചോദിച്ചു, അച്ഛാ ഹെൽമെറ്റ് ഇല്ലാതെ എങ്ങോട്ടാ? ഞാൻ പറഞ്ഞു, അച്ഛാ, ചിരിച്ച് കാണിച്ചു. അച്ഛൻ ഹെൽമെറ്റ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഹെൽമെറ്റും വെച്ചിട്ട് ഞാൻ പോവുകയാണ്. ഞങ്ങളുടെ പള്ളിയുടെ, എന്നാർപുര പള്ളിയുടെ മുമ്പിൽ ഒരു ഹൈവേ, വലിയ ഹൈവേ ആണ്. നടുക്ക് പുല്ലൊക്കെ നട്ടുപിടിപ്പിക്കുന്ന കൂട്ടൊരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ ഈ വണ്ടിയായിട്ട് എൻ്റെ ബുള്ളറ്റുമായിട്ട് കുടുകിടാ വെച്ചിട്ട് ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു 200 മീറ്റർ മുമ്പോട്ട് പോയുള്ളൂ. ഞാനൊരു മിന്നായം പോലെ ഒരു മനുഷ്യൻ ആ സെന്ററിൽ ആ പുല്ലൊക്കെ നട്ടുപിടിപ്പിക്കുന്ന കൂട്ടിൽ ആ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഈ ബുള്ളറ്റുമായിട്ട് മുമ്പോട്ട് പോവുകയും ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്ത് എടുത്ത് ചാടി ഒന്ന് ചേർന്നു. മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം ശ്രദ്ധിക്കാതെ ക്രോസ് ചെയ്തതാണ്. പക്ഷെ എൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് വന്നിട്ട് അദ്ദേഹം പെടുകയാണ്. അദ്ദേഹത്തെ ഞാൻ ആ മനുഷ്യനെ ഒന്ന് മിന്നായം പോലെ കണ്ട, ഒരു വെള്ള ഉടുപ്പ് മിന്നായം പോലെ കണ്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം 6 മണിക്കൂറിന് ശേഷമാണ് എനിക്ക് ബോധം വരുന്നത്. അപ്പൊ ഞാൻ മണിപ്പാൽ ഹോസ്പിറ്റലിലാണ്. തലയടിച്ചു വീണു, ഹെൽമറ്റ് പൊട്ടി തവിട് പൊടിയായി, തലയടിച്ചു വീണു, നടുവടിച്ചു വീണു. നേരെ എന്നെ പുഷ്പ ഹോസ്പിറ്റലിലേക്ക്, എനിക്ക് കൊറോണ ചെക്ക് ചെയ്യാൻ റഫർ ചെയ്ത സിസ്റ്റർമാരുടെ അടുത്തേക്ക് വീണ്ടും എന്നെ കൊണ്ടുപോയി. അവിടെ പാവം സിസ്റ്റർമാർ നോക്കുമ്പോഴത്തേക്കും എന്താണ് ഇങ്ങനെ ചോരയെ കുളിച്ച് കിടക്കുന്ന അച്ഛൻ. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ ഞാൻ ചെറിയൊരു ബോധം അല്ലെ, ചെറിയൊരു ബോധം എവിടെയൊക്കെയോ ഉണ്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, സുസന്ന സിസ്റ്റർ, ഡോക്ടർ സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ്റെ ലോഹം മാറ്റാമെന്ന് പറഞ്ഞു. നമ്മളെ തുണി മാറ്റുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ബോധം വരും. അപ്പോൾ ഞാൻ തുണി മാറ്റം എന്ന് പറഞ്ഞപ്പോൾ പതുക്കെ ചെറിയൊരു ബോധം വന്നപ്പോൾ ഞാൻ കർദിനാള് കിടക്കുന്ന പോലെ കിടക്കുകയാണ്. ഫുള്ള് ചോരയെ കുളിച്ച് ഇങ്ങനെ കർദിനാള് കിടക്കുന്നത് പോലെ കിടക്കുകയാണ്. ഈ ചോര കണ്ടപ്പോഴത്തേക്ക് ഉള്ള ബോധം കൂടെ പോയി. അപ്പോൾ അത് വീണ്ടും ഞാൻ ബോധം പോയി. ഇപ്പം ഏതായാലും ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോയി, മണിപ്പാൽ ഹോസ്പിറ്റലിൽ. അതിനെ കഴിഞ്ഞ് വലിയ വിറ്റ് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്, വഴിയൊരുക്കാൻ വേണ്ടി വന്ന കൈക്കാരന്മാര്, പള്ളിയുടെ മറ്റേ പഴയ ബൊലേറൊക്കെ ആയിട്ട് ഈ ചേട്ടന്മാര് പാവങ്ങള് വഴിയൊരുക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് കുറെ വഴിയൊരുക്കി അവരെ കാണുന്നില്ല, അവരങ്ങ് മുമ്പിലാണ്. അപ്പൊ വഴിയൊരുക്കാൻ വേണ്ടി പോയി കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിയിൽ നിന്ന് ഒരു ചെറിയൊരു ശബ്ദം. നമ്മുടെ ബൊലേറയല്ലേ കിടക്കുന്നത്, ഏത് സൈഡിൽ ഇങ്ങനെ അടയായിട്ട് കിടപ്പുണ്ട് ബൊലേറോ. ചേട്ടന്മാരിറങ്ങി സൈഡിൽ നിപ്പുള്ളത് കൊണ്ട് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ വിട്ടടിച്ചു പോയി. എന്നാലും ദൈവം അവിടെയും കാത്തു. അവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഈ മുഖം ഈ ഒരു ഫുള്ള് നീര് വെച്ചിട്ടാണുള്ളത്, അതുകൊണ്ട്
നീരിറങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവര് ഇതൊക്കെ നടത്തി, എക്സ്റേ കാര്യങ്ങളോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് പറഞ്ഞു ഈ എല്ല് പൊട്ടിയിട്ടുണ്ട്, ഈ 3 എല്ലുകളും പൊട്ടിയിട്ടുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ നീരിറങ്ങണം. അങ്ങനെ നീരിറങ്ങാൻ വേണ്ടി കാത്തിരിക്കണം നമ്മൾ എത്ര നാളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ട് ഞാൻ ഞങ്ങളെ റൂമിലേക്ക് കൊണ്ടുപോയി. ഞാൻ റൂമിൽ ചെന്ന് ആദ്യമായിട്ട് നോക്കുമ്പോൾ, കണ്ണാടി നോക്കുമ്പോഴത്തേക്കും ഇതേതാ ഭീകരജീവി എന്ന് എനിക്ക് തോന്നി. ഈ ഒരു ഭാഗം എനിക്ക് ചിരിക്കാം, ഇവിടെ മനുഷ്യന്റെ കിളി പോയ സമയം. ഈ ഭാഗമൊക്കെ ഒരുമാതിരി ഇങ്ങനെ മുഖമൊക്കെ വീർത്ത് തുള്ളിച്ചാടി നിൽക്കുകയാണ്. ഈ ഒരു ഭാഗം വലിയ കുഴപ്പമില്ല, പകുതി മൃഗവും പകുതി മനുഷ്യനുമായ അല്ലെ ഒരു രൂപം. അപ്പൊ ഇവിടെ ഒരു ഭാഗം ഭയങ്കര വീർത്ത് എല്ലൊക്കെ ഇങ്ങനെ ചാടി. ഈ കണ്ണിന്റെ കൃഷ്ണമണിയുടെ മുകളിലുള്ള ഈ എന്നാ പറയുന്നത് എന്നാ പറയുന്നത് ഈ സാധനം കൺപോള. ഈ കൺപോള ഇങ്ങനെ കീറിപ്പോന്നു. ഇത് പിന്നീട് ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കണ്ണടക്കേണ്ട കാര്യമില്ല, നേരെ എല്ലാം കാണാം. അപ്പോൾ ഏതായാലും ഭയങ്കര വിരൂപമായി, ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഒരുപാട് വേദന സഹിച്ചു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എല്ലുകളൊക്കെ ശരിക്കുമാണ് ഇപ്പോഴും ഈ എല്ലുകളൊക്കെ പൊട്ടിക്കിടക്കുമ്പോഴുള്ള വേദന ശരിക്കും അനുഭവിച്ചു. ഞാൻ ഇപ്പോഴും നന്ദിയോടുകൂടി എൻ്റെ NRBയിൽ എൻ്റെ യൂത്തിനെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കും. എന്നെ ചങ്ക് പോലെ കൂട്ടി നടന്ന് സ്നേഹിച്ച് എൻ്റെ പിള്ളേരാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തന്നത്. എൻ്റെ വീട്ടുകാരെ ഒന്നും അറിയിച്ചില്ല. അറിഞ്ഞാൽ സ്പോട്ടിൽ അമ്മ ഒടിയാവും. അമ്മ അതിന് ഇമോഷണലാണ് മമ്മി. എന്നെ ഒത്തിരി സ്നേഹമുള്ളതുകൊണ്ടാട്ടോ. അപ്പൊ വീട്ടിലൊന്നും അറിയിച്ചില്ല. ഏതായാലും ദിവസങ്ങൾ കടന്നുപോയി. ഇച്ചിരി നീരിറങ്ങി. ഒരാഴ്ചത്തോളം ഞാൻ വേദന അനുഭവിച്ചു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ ഇതിൽ എന്തെങ്കിലും വെള്ളം ചേർക്കലുണ്ട്, ദൈവം എനിക്ക് ശിക്ഷ തരട്ടെ. സ്നേഹമുള്ളവരെ, ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച സമയം ഒന്നും ഞാൻ വേദന അനുഭവിച്ചിട്ടില്ല, വേദന അറിഞ്ഞിട്ടില്ല. നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഈ ജപമാലയൊന്ന് മാറ്റിവെച്ച് കഴിയുമ്പോൾ വേദന തുടങ്ങും. ഒരുപാട് വേദന ഞാൻ തിന്നിട്ടുണ്ട്. കാലക്കൂടെയും കയ്യക്കൂടെയും ഇങ്ങനെ ആന്റിബയോട്ടിക്കും പെയിൻ കില്ലറും ഒക്കെ അടിച്ച് കയറ്റുമ്പോൾ വേദനയ്ക്ക് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. 4 മണിക്കൂർ ഓപ്പറേഷൻ പറഞ്ഞിട്ട് 7 മണിക്കൂർ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്ത് സൈഡിൽ കിടക്കുമ്പോൾ ഞാൻ പതുക്കെ ബോധം വരും. എൻ്റെ വലത് കൈ മുഴുവൻ വെള്ളമാണ്. ആ ഒരു വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് ഞാൻ പതുക്കെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൻ്റെ പാവം മമ്മി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ മമ്മിയുടെ കണ്ണുനീരാണ് കയ്യിൽ. ദൈവം ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ എന്നെ വഴി നടത്തിയിട്ടുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ. ഇതിലൂടെ എനിക്ക് എന്ത് സഹനം ദൈവം തന്നാലും അതിൻ്റെ അപ്പുറത്ത് ദൈവം ഒരു അത്ഭുതകരമായ ഇടപെടൽ ദൈവം തന്നിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ദൈവം തന്ന സമ്മാനം എന്താണെന്ന് നാളെ ഞാൻ പറയാം. ഒരു സസ്പെൻസ് ആയിക്കൊള്ളട്ടെ. നാളെ എല്ലാവരും വരണം. അതിന് വേണ്ടിയിട്ട് ഒരു സസ്പെൻസ് അവിടെ ഇടുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനം അത് ഞാൻ നാളെ പറയാം. ദൈവത്തിന് ഈ ഒരു സഹനത്തിന് ദൈവം തന്ന സമ്മാനം. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു ഒരുപാട് തവണ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും ഒരുപാട് തവണ. ഇടപെട്ടിട്ടുണ്ട്, ഇനിയും ഇടപെടും. ആ ഇടപെടൽ സ്വന്തമാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതുവരെ പറഞ്ഞ 3 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമതായിട്ട് നിലവിളിച്ചു പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രാർത്ഥനയോടെ തമ്പുരാന്റെ മുമ്പിൽ കണ്ണ് നിറഞ്ഞ് ചങ്ക് പൊട്ടി നിലവിളിച്ച് ദൈവമേ എന്ന് വിശ്വാസത്തികവോടെ പ്രാർത്ഥിക്കെങ്കിൽ പറ്റണം. അവിടെ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. പ്രിയമുള്ളവരെ, അടുത്ത 4ാമത്തെ കാര്യം, പുറംകുപ്പായം ദൂരെ എറിഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ യേശുവിന്റെ അടുത്തേക്ക് പോകുന്നത്. അവൻ പുറംകുപ്പായമുണ്ട് അല്ലേ? പുറംകുപ്പായം ഇട്ട് നിൽക്കുന്ന ആ മനുഷ്യൻ ആ പുറംകുപ്പായം എറിഞ്ഞിട്ടാണ് യേശുവിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്നത്. പുറംകുപ്പായം ദൂരെ എറിയുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവന്റെ പഴയ ജീവിതത്തിലോടുള്ള വിട പറഞ്ഞിട്ട് അവൻ ക്രിസ്തുവിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക്, പുതിയ പ്രകാശത്തിലേക്ക് അവൻ കടന്നു പോവാണ്. സ്നേഹമുള്ളവരെ, ഈ പുറംകുപ്പായം അവൻ ദൂരെ എറിഞ്ഞിട്ടാണ് യേശുവിന്റെ മുമ്പിലേക്ക് കടന്നു പോകുന്നത്. കാരണം അവൻ അനുഭവിക്കാൻ പോകുന്നത് എന്താ? സ്വാതന്ത്ര്യമാണ്. ഇതുവരെ അടിമത്തത്തിൽ കഴിഞ്ഞവന്, ഇതുവരെ അന്ധകാരത്തിൽ കഴിഞ്ഞവന് യേശുവിനെ കാണാനായിട്ട്, പ്രകാശം സ്വന്തമാക്കാനായിട്ട് സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവൻ ദൂരെ എറിയുന്നത് ഈ അടിമത്തത്തിൻ്റെതായിട്ടുള്ള, അന്ധകാരത്തിൻ്റെതായിട്ടുള്ള പുറംകുപ്പായമാണ്. ആ പുറംകുപ്പായം ദൂരെ എറിഞ്ഞിട്ട് കടന്നു ചെല്ലുന്നത് ക്രിസ്തുവിലേക്കാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്തു നമ്മോട് പറയുകയാണ്, നമ്മോട് ചോദിക്കുകയാണ്, നിന്റെ പുറംകുപ്പായം ഒന്ന് വലിച്ചെറിയാനായിട്ട് നിനക്ക് മനസ്സുണ്ടോ? പുറംകുപ്പായം വലിച്ചെറിയാനായിട്ട് നിനക്ക് മനസ്സുണ്ടോ? സ്നേഹമുള്ളവരെ, ഓരോ ധ്യാനവും, ഓരോ ആരാധനയും, ഓരോ പ്രാർത്ഥനയും, ഓരോ വിശുദ്ധ കുർബാനയും എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ നൽകണമെങ്കിൽ ഈ പാപം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ, അശുദ്ധി നിറഞ്ഞ, തഴക്കദോഷങ്ങൾ നിറഞ്ഞ എല്ലാ
കുപ്പായങ്ങളെയും പുറം കുപ്പായങ്ങളെയും വലിച്ചെറിയാൻ ഞാൻ തയ്യാറാവണം. അങ്ങനെ വലിച്ചെറിഞ്ഞ് ക്രിസ്തുവിലേക്ക് നടന്നു പോയ ഒരു മനുഷ്യനും പ്രകാശം കാണാതെ തിരിച്ചു വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, പ്രകാശം കാണാതെ തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള പുറം കുപ്പായങ്ങൾ നമുക്ക് വലിച്ചെറിയാം. യേശു ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് പോവാണ്. ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് പോകുമ്പോ യേശു പറഞ്ഞു, അവന്റെ ശവകുടീരത്തിന്റെ മുമ്പിൽ മുകളിൽ വെച്ചിട്ടുള്ള ആ കല്ലെടുത്ത് മാറ്റ്. അവന്റെ ശരീരത്തെ ആ മണ്ണിൽ നിന്ന് പൊക്കിയെടുക്കാനായിട്ടുള്ള തടസ്സം ആ കല്ലായിരുന്നു. ആ കല്ലെടുത്ത് മാറ്റാൻ പറഞ്ഞു. എടുത്തു മാറ്റി. യേശു അവന്റെ കല്ലറയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ലാസറേ, യു കം ഔട്ട്. നീ തിരിച്ചു വാ, നീ എഴുന്നേറ്റ് വാ, നീ ജീവിതത്തിലേക്ക് വാ. ആ കല്ല് ലാസറിനെ സംബന്ധിച്ചിടത്തോളം പുറംകുപ്പായമായിരുന്നു. ആ പുറംകുപ്പായം വലിച്ചെറിയാൻ താറായപ്പോ അവന്റെ ജീവിതത്തിലേക്ക് നടന്ന അത്ഭുതമാണ്. പ്രിയമുള്ളവരെ, യേശു ആ മനുഷ്യനെ ഉയർപ്പിക്കുകയാണ്. നമുക്കുമില്ല കുറെ കല്ലുകൾ, കുറെ പുറം കുപ്പായങ്ങൾ. അതിൽ നിന്നൊക്കെ വലിച്ചെറിയാനും പുറത്തിറങ്ങാനും മനസ്സ് കാണിച്ചാൽ എന്റെ ജീവിതത്തില്, നിങ്ങളുടെ ജീവിതത്തില് പ്രകാശം നിറയ്ക്കാൻ ക്രിസ്തുവിന് പറ്റും. നമ്മൾ എന്നാണോ ഈ പുറം കുപ്പായത്തിൽ നിന്ന് പുറത്ത് കിടക്കാതെ, മനസ്സ് കാണിക്കാതെ ഈ പുറം കുപ്പായത്തിൽ തന്നെ എന്റെ ജീവിതത്തെ ഞാൻ തളച്ചിടുന്നത്, അവിടെ എന്റെ ജീവിതത്തില് ക്രിസ്തുവിന്റെ സാന്നിധ്യം മങ്ങിപ്പോകും. പ്രിയമുള്ളവരെ, എനിക്ക് എന്റെ ക്രിസ്തുവിനെ കാണാൻ പറ്റാത്ത അവസ്ഥ എന്റെ ജീവിതത്തിൽ കടന്നു വരും. ഓരോ കുമ്പസാരവും ഈ പുറങ്ങുപ്പായും ഒന്ന് വലിച്ചെറിയാനുള്ള അവസരമാണ്. നമ്മളൊക്കെ പാപികളാണ്. ആരാണ് പാപമില്ലാത്തവര്? ആരാണ് അശുദ്ധി ഇല്ലാത്തവര്? തിരുവചനം പറയുന്നല്ലോ, നീതിമാൻ പോലും 7 പ്രാവശ്യം പാപം ചെയ്യുന്നുണ്ട് ഒരു ദിവസം. നമ്മളൊക്കെ പാപികളാണ്. നമ്മളൊക്കെ പാപികളാണ്. ഒരു മനുഷ്യരും പുണ്യവാന്മാരൊന്നും അല്ല. ഒരു മനുഷ്യനും പുണ്യവാനല്ല. നമ്മളൊക്കെ പാപികളാണെങ്കിൽ ആ കുമ്പസാരക്കൂട് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മോനെ മോളെ, ആ കുമ്പസാരക്കൂട്ടിലേക്ക് നിന്റെ ജീവിതത്തെ നീ ചേർത്ത് വെച്ചിട്ട് ഒരു വിശുദ്ധമായ ജീവിതവും അടുത്ത് തിരിച്ചു പോ. അവിടെ ഞാൻ ഏൽപ്പിക്കുന്നത്, അവിടെ നമ്മൾ ഏൽപ്പിക്കുന്നത് നമ്മുടെ പുറംകുപ്പായമാണ്. ക്രിസ്തുവിനെ കാണുന്നതിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയ, എന്റെ ശരീരത്തിന്റെ മുകളിൽ വെച്ചിട്ടുള്ള, എന്റെ ആത്മാവിന്റെ മുകളിൽ വെച്ചിട്ടുള്ള, എന്റെ ജീവിതത്തിന്റെ മുകളിൽ വെച്ചിട്ടുള്ള കല്ലാണ് ഞാൻ എടുത്തു മാറ്റിയിട്ട് ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്ന് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആത്മാർത്ഥതയോടെ, സംതൃപ്തിയോടെ ആ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഞാൻ വിട പറഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നത്. എന്റെ ക്രിസ്തുവിനെ സ്വന്തമാക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ബർത്തമിയോസിനെ പോലെ ആ പുറംകുപ്പായത്തിൽ നിന്ന് പുറത്ത് കിടക്കാൻ എനിക്ക് പറ്റണം. പുറംകുപ്പായം വലിച്ചെറിയാൻ എനിക്ക് പറ്റണം. എന്റെ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുന്ന എല്ലാ പാപ അന്ധകാരത്തെയും അശുദ്ധിയുടെ വഴികളെയും എന്നേക്കുമായിട്ട് എന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ എനിക്ക് പറ്റണം. അങ്ങനെ പറ്റിയാൽ എന്റെ തമ്പുരാൻ എന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അകന്നു പോകില്ല. പ്രിയമുള്ളവരെ, എന്റെ യേശുവിനോട്, നമ്മുടെ യേശുവിനോട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാം. ഒരിക്കലും തമ്പുരാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ അകന്നു പോകരുത്. യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് സ്നേഹത്തോടെയാണെങ്കിൽ യേശുവിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടത് സ്നേഹത്തോടെയാവണം. നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്തു തന്റെ സാന്നിധ്യമായിട്ട് കടന്നു വരുന്നതിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് പാപമാണ്. പാപമുള്ളിടത്ത് ക്രിസ്തുവിനെ ജീവിക്കാൻ പറ്റില്ല. ക്രിസ്തുവിന്റെ സാന്നിധ്യം അതിന്റെ പൂർണ്ണതയിൽ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കാൻ ക്രിസ്തുവിന് പറ്റില്ല. കാരണം പാപമുള്ളിടത്ത് ദൈവമില്ല, ദൈവമുള്ളിടത്ത് പാപവുമില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പാപം ഉണ്ടെങ്കിൽ വേദനയോടുകൂടെ, സങ്കടത്തോടെ, കണ്ണുനീരോടെ തിരിച്ചറിയണം, എന്താ എന്താ എന്റെ ജീവിതത്തിൽ പാപമുണ്ട്. എന്റെ കർത്താവ് എന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ ജീവിതത്തിൽ കടന്നു വരാനായിട്ട് അതൊരു തടസ്സമാണ്. എന്റെ ക്രിസ്തു സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കാരണം എന്റെ ജീവിതത്തിൽ പാപമുണ്ട്. എന്റെ ജീവിതത്തിൽ പാപമുണ്ട്. ഞാൻ ഒരുപാട് തവണ അനുഭവിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ചെറിയൊരു പാപം മതി, ചെറിയൊരു പാപം മതി എന്റെ ക്രിസ്തുവിൽ നിന്ന്, ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഒന്ന് നമ്മളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ധ്യാനത്തിന് കയറുന്നതിന് മുമ്പേ ക്രിസ്ത്യാശന്റെ അടുത്ത് കുമ്പസാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ധ്യാനിപ്പിക്കാനായിട്ട് കയറിയത്. ഒരു ചെറിയ പാപം മതി, ഒരു ചെറിയ പാപത്തിന്റെ അംശം മതി, ഒരു ചെറിയ അന്ധകാരം മതി ഈ പ്രകാശം എന്നിലേക്ക് കടന്നു വരാതിരിക്കാൻ. കാരണം ഒരേ ഒരു കാര്യം, പാപമുള്ളിടത്ത് ദൈവമില്ല, ദൈവമുള്ളിടത്ത് പാപമില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം തമ്പുരാന്റെ മുമ്പിലേക്ക് സ്നേഹത്തോടെ നമുക്ക് സമർപ്പിക്കാം. നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം പ്രാർത്ഥനയോടെ. സ്നേഹമുള്ള ഈശോയെ, ഞങ്ങള് തിരുവചനത്തിലൂടെ ശ്രമിച്ചത് ക്രിസ്തുവിന്റെ മുമ്പിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ഈ നിലവിളിയോടെയുള്ള പ്രാർത്ഥന, ചങ്കുപൊട്ടിയുള്ള പ്രാർത്ഥന, വിശ്വാസത്തിന്റെ തികവിൽ നിന്നുള്ള നിറവിൽ നിന്നുള്ള പ്രാർത്ഥന എന്റെ തമ്പുരാൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണമാകും. നല്ലവനായ യേശുവേ, എന്റെ ജീവിതത്തിൽ എല്ലാ പാപാവസ്ഥകളും വിട്ടകന്നുകൊണ്ട്
നിശബ്ദതയില്ലെങ്കിൽ നിശബ്ദതയിൽ, കണ്ടമിടറിയെങ്കിൽ കണ്ടമിടറി, ഹൃദയം തുറന്നൊന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് വിശ്വാസത്തിന്റെ തികവ് തരണമേ തമ്പുരാനെ. ഒരുപാട് തടസ്സങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റാത്ത എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കുറവുകൾ എന്നെ ഗ്രസിക്കുന്നുണ്ട്, എന്നെ തിന്ന് നശിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിന്റെ പാപാവസ്ഥകളാവാം, തഴക്കദോഷങ്ങളാവാം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാവാം. എൻ്റെ പേരും പെരുമയൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയാവാം. എൻ്റെ ദുരഭിമാനമാകാം, എൻ്റെ അലസതയാവാം. എന്തും ആയിക്കൊള്ളട്ടെ, അതിൽ നിന്ന് പുറത്തു കിടക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുവിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുള്ളൂ. സ്നേഹമുള്ള ഈശോയെ, ആ തടസ്സങ്ങളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് നീ മാറ്റി തരണേ. ക്രിസ്തുവിനെ കാണാനായിട്ട് എനിക്ക് പറ്റും. അങ്ങനെ ആകുമ്പോൾ നിലവിളിച്ചുള്ള പ്രാർത്ഥന, കണ്ടമിടറിയുള്ള പ്രാർത്ഥന, തടസ്സങ്ങളെ പോലും, ആ തടസ്സത്തിന്റെ മുഖത്ത് പോലും നോക്കാതെയുള്ള എൻ്റെ പ്രാർത്ഥന എൻ്റെ ക്രിസ്തുവിനെ കാണാനായിട്ട് കാരണമായിട്ട് മാറും. ബർത്തിമേസിനെ പോലെ യേശു പറയും, മോനെ, വാട്ട് ക്യാൻ ഐ ഡു ഫോർ യു? നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരേണ്ടത്? ബർത്തിമേയോസ് പറഞ്ഞു, യേശുവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം, കാഴ്ച വീണ്ടും കിട്ടണം. ഒരിക്കലുണ്ടായിരുന്ന കാഴ്ച, എവിടെയോ നഷ്ടപ്പെട്ടു പോയ കാഴ്ച എനിക്ക് തിരിച്ചു വേണം. സ്നേഹമുള്ള ഈശോയെ, എവിടെയൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാഴ്ച ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ഈ വിശ്വാസം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മുമ്പിൽ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്, യേശുവേ, എനിക്കും ഈ പുറകുപ്പായ ഒന്ന് വലിച്ചെറിഞ്ഞിട്ട് നിന്റെ മുമ്പിലേക്ക് വരണം. ദൈവ സാന്നിധ്യത്താൽ എന്നെ നിറയ്ക്കണമേ. പ്രാർത്ഥനയുടെ മനുഷ്യനാക്കി എന്നെ മാറ്റണമേ. ദൈവത്തെ അനുഭവിച്ചറിയാനുള്ള കൃപ എനിക്ക് തരണമേ. എല്ലാറ്റിലും ഉപരി ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് എന്നെ നീ അടുപ്പിക്കണമേ. യേശു അവരോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യേശുവിന് അറിയാമായിരുന്നു അവൻ എന്താണ് കുറവ് എന്ന്. യേശുവിന് അറിയാമായിരുന്നു. എന്നിട്ടും അവൻ പറഞ്ഞു, ചോദിച്ചു, നിനക്ക് വേണ്ടി എന്താ ഞാൻ ചെയ്യേണ്ടത്? ബർത്തിമേസ് പറഞ്ഞു, യേശുവേ, എനിക്ക് എൻ്റെ കാഴ്ച തിരിച്ചു വേണം. സ്നേഹമുള്ളവരെ, നമ്മുടെ നാവിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ യേശു ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ അറിയാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ നന്ദിയുടെ പ്രകടനങ്ങൾ കേൾക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തെ പറ്റിയിട്ട് എല്ലാം അറിയാവുന്നവൻ യേശു ചോദിക്കാണ്, മക്കളെ, വാട്ട് ക്യാൻ ഐ ഡു ഫോർ യു? നിന്റെ ജീവിതത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയോടെ തമ്പുരാന്റെ മുമ്പിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. യേശുവിന്റെ ജീവിതത്തിലേക്ക് നീ ഇടപെടണമേ എന്ന ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. യേശു അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നന്ദി പറയുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ ഒരു എളിമയുണ്ട്. ദൈവമേ, നീ ഇടപെടണമെന്നുള്ള പ്രാർത്ഥനയിൽ എന്നെ തന്നെ ഒന്ന് താഴ്ത്താനുള്ളൊരു മനസ്സിലുണ്ട്. യേശു ആഗ്രഹിക്കുന്നത് നമുക്ക് കൊടുത്തൂടെ? എളിമയോടുള്ള പ്രാർത്ഥന, എളിമയോടുകൂടിയുള്ള നന്ദി പ്രകടനം യേശു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുത്തൂടെ? യേശു പറഞ്ഞു, നിനക്ക് കാഴ്ച വീണ്ടും കിട്ടട്ടെ. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ച വീണ്ടും കിട്ടട്ടെ. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ നിന്റെ കാഴ്ച നിനക്ക് വീണ്ടും കിട്ടട്ടെ. അവന്റെ കാഴ്ച വീണ്ടും കിട്ടി. യേശുവിനെ അനുഗമിക്കാനായിട്ട് അവൻ തുടങ്ങി. നമ്മുടെ കരങ്ങളൊന്ന് തുറന്നു പിടിക്കാം. യേശു ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ നിയോഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നന്ദി യേശുവിന്റെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം.
ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. അറിഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഈശോ മാത്രം മതി, ഈശോ മാത്രം മതി, ഈശോ മാത്രം മതി എനിക്ക്. ഈശോ മാത്രം മതി, അറിഞ്ഞെന്ന് പാടിയേ, ഈശോ മാത്രം മുഖം കണ്ടൊന്ന് പാടിയേ. ഈശോ മാത്രം മതി എനിക്ക്. വിശുദ്ധ കുർബാനയിലൂടെ യേശു നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ ഹൃദയത്തിലുള്ള യേശുവിനെ തൊട്ടൊന്ന് പാടാം. ഈശോ മാത്രം മതി, ഈശോ മാത്രം മതി എനിക്ക്. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ മാത്രം മതി എനിക്ക്. സ്നേഹമുള്ളവരെ, നമുക്ക് വെള്ളം കുടിക്കാനും ഫ്രഷപ്പ് ആവാനൊക്കെ ഒന്ന് പുറത്തു പോകാം. ആരും പള്ളിയിരിക്കേണ്ട, ഒന്ന് പുറത്തൊക്കെ പോയി നടന്നിട്ടൊക്കെ വായോ. ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് സമയം നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് 7:40 കൂടി നമ്മൾ തിരിച്ചെത്തണം. ഇവിടെ പോയിട്ട് വരാം. അധികം സംസാരിക്കരുത് കേട്ടോ. സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ. സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ. ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ നായകനേ, കർത്താധി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. അവനെൻ്റെ ശീലവും എൻ കോട്ടയും, അവനെൻ്റെ രക്ഷയും എന്നാശ്രയം. അവനെൻ്റെ
പരിചയാകുന്നവൻ അവനെൻ്റെ ഉപനിധിയേ. എൻ പാറയാകുന്നവൻ എൻ പരിചയാകുന്നവൻ അവനെൻ്റെ ഉപനിധിയേ. പരിശുദ്ധനെ രാജാവേ അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനെ രാജാവേ അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ അങ്ങേ നാമിച്ചിടുന്നേ. നിൻഹിതം പോലെന്നെ നടത്തണേ. പോകേണ്ട വഴി എന്നെ കാണിക്കണേ. നിൻഹിതം പോലെന്നെ നടത്തണേ. പോകേണ്ട വഴി എന്നെ കാണിക്കണേ. കൂരിരുളായാലും താഴ്വരയായാലും എൻ കൂടെ ഇരിക്കുന്നോനേ. കൂരിരുളായാലും താഴ്വരയായാലും എൻ കൂടെ ഇരിക്കുന്നോനേ. പരിശുദ്ധനെ രാജാവേ അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ അങ്ങേ നാമിച്ചിടുന്നേ. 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 നാഥ ജീവനാകുന്ന നാഥ ഈശോനാഥ എന്നിൽ വസിക്കാൻ എന്നെൻ സ്വന്തമാകാൻ എൻ തണലായി താങ്ങായി നീ വരണേ. ഉള്ളം നീറുന്ന നേരം മനം പാടും നിൻ ഗാനം ഈ ഹൃദയങ്ങൾ ഒന്നാകും ഗാനം. ഉള്ളം നീറുന്ന നേരം മനം പാടും നിൻ ഗാനം ഈ ഹൃദയങ്ങൾ ഉരുകുന്ന ഗാനം.
വാഹൃത്തിൻ്റെ പടിവാതിൽ കലാൽ നിൽപ്പു നിന്നെയും നോക്കി നിന്റെ സ്നേഹം നുകരാൻ ആ നെഞ്ചിൻ്റെ ചൂടേറ്റുറങ്ങാൻ നിൽപ്പു നിന്നെയും നോക്കി നിന്റെ സ്നേഹം നുകരാൻ ആ നെഞ്ചിൻ്റെ ചൂടേറ്റുറങ്ങാൻ ഉള്ളം നീറുന്ന നേരം മനം പാടും നിൻ ഗാനം ഈ ഹൃദയങ്ങൾ ഒന്നാകും ഗാനം ഉള്ളം നീറുന്ന നേരം മനം പാടും നിൻ ഗാനം ഈ ഹൃദയങ്ങൾ ഒന്നാകും ഗാനം. ൂരുകിൽ പക്ഷി കൂടു കണ്ടെത്തുമ്പോ തിരുസന്നിധാനത്തിലണഞ്ഞിടുവാൻ എന്നും കൊതിയോടെ ഞാനും കാത്തിരിപ്പു ആ സ്നേഹത്തിനൊന്നായി തീരാ എന്നും കൊതിയോടെ ഞാനും കാത്തിരിപ്പു ആ സ്നേഹത്തിലൊന്നായി തീരാ ജീവനേകുന്ന നാഥ ജീവനാകുന്ന നാഥ ഈശോനാഥ ജീവനേകുന്ന നാഥ ജീവനാകുന്ന നാഥ ഈശോനാഥ എന്നിൽ വസിക്കാൻ ഇന്നെൻ സ്വന്തമാകാൻ എൻ തണലായി താങ്ങായി നീ വരണേ ഉള്ളം നീറുന്ന നേരം മനം പാടും നിൻ ഗാനം ഈ ഹൃദയങ്ങൾ ഒന്നാകും ഗാനം ഉള്ളം നീറുന്ന നേരം മനം പാടും നിൻ ഗാനം ഈ ഹൃദയങ്ങൾ ഒന്നാകും ഗാനം. പുറത്തുള്ളവരകത്തേക്ക് കയറാവോ? അടുത്തോ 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 ഇല്ലല്ലോ ഇല്ലല്ലോ. ഒന്ന് രണ്ട് പേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആമേനാമയും പറയുന്നുണ്ടല്ലോ. നമുക്ക് ചെറിയൊരു പാട്ട് പഠിച്ചാലോ? നല്ല പാട്ടാ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ?
ഈ ഒരാഴ്ച നമുക്കുള്ള സോദര ദൈവത്തെ ആരാധിക്കാൻ. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അന്ന് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടും കേട്ടവർക്കൊന്ന് പുതുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ആദ്യം ഒന്ന് ഈ പാട്ടൊന്ന് കേൾക്കാം. എത്ര പേർക്ക് അറിയാം ഈ പാട്ട്? ഒന്ന് കൈ ഉയർത്തിയേ. അറിയാവുന്നത് ഇവിടെ കൊണ്ടത് പാടിക്കുമൊന്നുമില്ലേ? കൈ ഉയർത്തിക്കോ. കുറെ പേർക്ക് അറിയാവുന്ന ചോദിച്ചപ്പോൾ തലയാട്ടുന്നുണ്ടായിരുന്നല്ലോ. എന്ത് കിട്ടിയാലും തലയാട്ടുന്നവരവര്. ഓക്കെ, അപ്പൊ അറിയാവുന്നവരെന്നൊക്കെ അറ്റ്ലീസ്റ്റ് കേട്ടിട്ടുള്ളവര്. ചേച്ചി മൈക്ക് തരട്ടെ? വേണ്ട, ഒരു അവസരം തന്നപ്പോൾ വേണ്ട. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. കുറെ പേര് കേട്ടിട്ടുണ്ട്, കുറെ പേര് കേട്ടിട്ടില്ല. ആദ്യം ഈ പാട്ടൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് പഠിക്കാം. സിമ്പിളാ, വളരെ സിമ്പിൾ. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നുവങ്ങൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മൾ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. പഠിച്ചോ? സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? പഠിച്ചോ? അമ്മച്ചിമാര് പഠിച്ചോ? ചേട്ടന്മാര് പഠിച്ചോ? കണ്ണൊക്കെ വിളിച്ചിരിക്കുന്ന ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് വെള്ളം മാത്രമേ കിട്ടിയുള്ളൂ. എൻ്റെ ഒരു സങ്കടം തോന്നല്ലോ. ഓക്കെ, നമുക്കൊന്ന് പഠിച്ചിരുന്ന ബുക്കി പഠിച്ചവർ എപ്പിസോഡ് നിർത്തി പഠിച്ചാലോ? ഓക്കെ, ഒന്നും കൂടെ ഒന്ന് പാടി കേൾപ്പിക്കാം. എന്നിട്ട് ആ വരികൾ ശരിക്കും ഓർക്കണം. അത് നമ്മൾ ഏറ്റുന്നിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് പാടായത്. ഓക്കെ. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തിനായി ജീവിക്കാം. ഓക്കെ, ഏറ്റു നിൽക്കാം. ചാടി ഇരുന്നിട്ടോട്ടെ. ഒന്നിച്ച് പാടാം. ഒന്ന് കൈയൊക്കെ അടിക്ക്, ഒന്ന് രണ്ടാം കൂടെ സ്റ്റെപ്പൊക്കെ ഇട്. വൈകുന്നേരം ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ദഹിച്ചോട്ടെന്ന് സ്ഥലമായിക്കോട്ടെ ഭക്ഷണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരാഴ്ച നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. അങ്ങോട്ടേക്കോട്ടൊന്ന് ആടിയൊന്ന് ഇറങ്ങ്. ചേട്ടന്മാർക്ക് നല്ല ആട്ടമാണല്ലോ, ചേച്ചിമാർക്ക് ആട്ടം കുറവാണല്ലോ. ഒന്നോട്ട് ആടി കളിച്ചേ.
നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദര ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസേ നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസേ നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദര ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി ദൈവത്തിനായി ജീവിക്കാം. കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. ബർത്തിമയോസിന്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു ഇടപെടാൻ കാരണം ചങ്കുമിടഞ്ഞുള്ള ഹൃദയം ഒരുകിയുള്ള വിശ്വാസത്തിന്റെ നിറവിൽ നിന്നുള്ളവന്റെ പ്രാർത്ഥനയായിരുന്നു. യേശുവേ, ദാവീദിന്റെ പുത്ര, പാപിയാനിൽ കനിയണമേ എന്നുള്ള നിലവിളിച്ചുള്ള അവന്റെ യാചനയ്ക്ക് മുമ്പിലെ ക്രിസ്തു കടന്നു വന്നു. സ്നേഹനാഥനായ യേശുവേ, കണ്ടമിടറിയുള്ള ഹൃദയമൊരുകിയുള്ള വിശ്വാസത്തോടെ കൂടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് നീ കടന്നു വരണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹൃദയം ഉരുകി പ്രാർത്ഥിക്കട്ടെ, കണ്ടമിടറി പ്രാർത്ഥിക്കട്ടെ. തടസ്സങ്ങൾ പലതും ഉണ്ടാകും. ഒരുപക്ഷെ എന്റെ മുമ്പിൽ നിൽക്കുന്ന, സൈഡിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും തടസ്സം. അവരെന്ത് ചിന്തിക്കുന്ന ചിന്ത എന്നെ അകറ്റുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, എന്റെ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന നിന്ന് ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വിടുന്നതിന് അതൊരു തടസ്സമാണ്. എന്റെ ജീവിതത്തിലെ പാപങ്ങളും തർക്കദോഷങ്ങളും അന്ധകാരവുമാണ് തടസ്സമെങ്കിൽ തിരിച്ചറിയാം. പ്രാർത്ഥനയോടുകൂടി തമ്പുരാനെ നിലവിളിക്കാനുള്ള ആ തടസ്സ ജീവിതത്തെ, തടസ്സ വഴികളെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത് ആത്മാർത്ഥതയോടെ സ്തുതിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഇടപെടണമേ, യേശുവേ കൃപയൊഴുക്കണമേ, അഭിഷേകത്തെ നിറയ്ക്കണമേ. സ്തുതിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ഹൃദയം ഉരുകി വിളിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, യേശുവേ ആരാധിക്കുന്നു, യേശുവേ മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഇരു കൈകൾ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. ആത്മാർത്ഥതയോടുകൂടി നമുക്കൊന്ന് വിളിക്കാം. യേശുവേ, ഹൃദയത്തിൽ നമുക്കൊന്ന് വിളിക്കാം. യേശുവേ, യേശുവേ,
യേശുവേ, ബർത്തിമീസിനെ പോലെ നമുക്കൊന്ന് വിളിക്കാം. യേശുവേ, പാപനിയായ സ്ത്രീയെ പോലെ കണ്ണുനീരോടുകൂടി യേശു നമുക്ക് വിളിക്കാം. യേശുവേ, ആത്മാർത്ഥതയോടെ യേശുവേ, പാപയാണ് ഞാൻ, ബലഹീനനാണ് ഞാൻ, അശുദ്ധനാണ് ഞാൻ. എങ്കിലും നിന്റെ ഒരു വാക്ക് മതി എൻ്റെ ആത്മാവ് സുഖപ്പെടാൻ. എത്രമാത്രം അശുദ്ധിയുടെ വഴികളിലൂടെ ഞാൻ നടക്കുന്നവനാണ് എങ്കിലും ദൈവമേ, നിന്റെ ഒരു വാക്ക് മതി, നിന്റെ ഒരു നോട്ടം മതി ഞാൻ സൗഖ്യമുള്ളവനായിട്ട് മാറാനായിട്ട്, സൗഖ്യമുള്ളവളായി മാറാനായിട്ട്. കൃപ തരണേ യേശുവേ. എൻ്റെ ജീവിതത്തെ നീ വിശുദ്ധീകരിക്കണമേ. നിന്നെ കാണുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന എൻ്റെ ജീവിതത്തിന് എല്ലാ തടസ്സങ്ങളെയും കുറവുകളെയും മാറ്റി അറിയാൻ കൃപ നൽകണമേ. നിന്നെ വിട്ട് എനിക്കൊരു ജീവിതം വേണ്ട, നിന്നെ മറന്നുകൊണ്ട് എനിക്കൊരു ജീവിതം വേണ്ട, നിന്നെ ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു ജീവിതം വേണ്ട തമ്പുരാനെ. ഞാൻ ലോകത്തിൻ്റെ വഴികളിലൂടെ നടക്കുമ്പോഴും കണ്ണുനീരോടുകൂടി എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഒരു ദൈവമുണ്ട്. അനാവശ്യമായ വഴികളിലൂടെ നടന്നു പോകുമ്പോഴും എന്നെ കാത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ സ്വാർത്ഥതയ്ക്ക് മുകളിലൂടെ ദൈവത്തെ മറന്ന് ഞാൻ ജീവിക്കുമ്പോൾ മോനെ മോളെ എന്ന് പറഞ്ഞ് എന്നെ തേടി വിടുന്നൊരു സ്നേഹമുണ്ട്. യേശുവേ, എൻ്റെ ജീവിതത്തിൻ്റെ പുറങ്കുപ്പായും ദൂരെ എറിഞ്ഞിട്ട് നിന്നെ അനുഗമിക്കാൻ കൃപ തരണേ. യേശുവേ, ഒരു വാക്കുമതി എൻ ജീവിതം മാറിടുവാൻ. നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഞാൻ നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ. യേശുവേ, ഹൃദയം മുറുകി വിളിക്കട്ടെ. പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കുമതിയെനിക്ക്. യേശുവേ, പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടിപ്പോ നിന്റെ ഒരു വാക്കു മതിയെനിക്ക്. ലൂക്കാ സുവിശേഷം 19 അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. യേശു ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. അവിടെ സക്കേബോസ് എന്ന പേരായ ഒരാളുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. യേശു ആരെന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല. യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുൻപേ ഓടി ഒരു സിക്കമോർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് കടന്നു പോകേണ്ടിയിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേബോസ്, വേഗം ഇറങ്ങി വരിക, എനിക്ക് ഇന്ന് നിന്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ. സക്കേബൂസ് എഴുന്നേറ്റു പറഞ്ഞു, കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് 4 ഇരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നമ്മുടെ കർത്താവായ നമുക്കിരിക്കാം.
സ്നേഹമുള്ളവേ, ഒരുപാട് നമ്മൾ കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്ത ഒരു വചനഭാഗമാണ് സക്കേവൂസിന്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു ഇടപെടുന്നത്. പുതിയതായിട്ട് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് പല ആവർത്തി നമ്മുടെ ജീവിതത്തോട് ചേർത്ത് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മാറ്റങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ട, അതിന് പ്രചോദിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. സക്കേവൂസ് അവൻ ചുങ്കക്കാരനായിരുന്നു. ഒരുപക്ഷെ സമൂഹം മുഴുവൻ മാറ്റി നിർത്തിയ ഒരു മനുഷ്യൻ. റോമിന് വേണ്ടി പാവം യഹൂദരിൽ നിന്ന് ചുങ്കം പിരിച്ച് യഹൂദരുടെ മുഴുവൻ ശത്രുതയ്ക്ക് കാരണമായ, റോമക്കാരുടെ മുഴുവൻ പ്രീതിക്ക് കാരണമായ ഒരു മനുഷ്യൻ. ഒരുപാട് പേരുടെ കണ്ണീര് കുടിപ്പിച്ച ഒരു മനുഷ്യൻ. ഒരുപാട് പേർ ഒരുപക്ഷെ ആത്മഹത്യക്കും മരണത്തിന് വരെ വഴിതെളിച്ചിട്ടുണ്ടാവണം ഈ മനുഷ്യൻ. എല്ലാവരും മാറ്റി നിർത്തുന്ന, എല്ലാവരാലും മാറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഈ ദുഷ്ടന്റെ ജീവിതത്തിലേക്കാണ് ക്രിസ്തു കടന്നു ചെല്ലുന്നത്. സ്നേഹമുള്ളവരെ, സക്കേവൂസ് എന്ന വാക്കിന്റെ അർത്ഥം നിഷ്കളങ്കൻ, ഇന്നസെന്റ് എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതചര്യ അത് നിഷ്കളങ്കമായിരുന്നില്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരുപാട് ദുഷ്ടതകൾ കൊണ്ട് ചുങ്കം പിരിച്ച് ഒരുപാട് മനുഷ്യന്റെ കണ്ണുനീര് കുടിപ്പിച്ച ഈ മനുഷ്യന്റെ പേര് നിഷ്കളങ്കൻ, സക്കേവൂസ്. സ്നേഹമുള്ളവരെ, ഈ നിഷ്കളങ്കനായ, ഒരുപക്ഷെ ഈ ദുഷ്ടനായ ഈ മനുഷ്യന്റെ ജീവിതത്തിലേക്ക്, സക്കേവൂസിന്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു ഇടപെടുന്ന ചരിത്രം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടാൻ കാരണമാകട്ടെ. സക്കേവൂസിന്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? അവന്റെ ആഗ്രഹമായിരുന്നു. യേശുവിനെ പറ്റി എവിടെയൊക്കെയോ വെച്ചിട്ട് ഈ സക്കേവൂസ് കേട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ കേട്ടതുപോലെ, പറഞ്ഞതുപോലെ, ബർത്തിമേയുസും കേട്ടിട്ടുള്ളതുപോലെ ഈ സക്കേവൂസ് കേട്ടിട്ടുണ്ട് ക്രിസ്തുവിനെ കുറിച്ച്. അങ്ങനെ ക്രിസ്തുവിനെ പറ്റി കേട്ടിട്ടുള്ള അവന് ഒരു ആഗ്രഹം എന്താ? ഐ വാണ്ട് ടു സീ ജീസസ്. ജസ്റ്റ് എനിക്ക് യേശുവിനെ ഒന്ന് കാണണം, മറ്റൊന്നും വേണ്ട, എനിക്ക് അവനൊന്ന് കാണണം. സ്നേഹമുള്ളവർ, ഈ ആഗ്രഹമാണ് ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക്, അവന്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു കടന്നു ചെല്ലാനും, ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്ക് അവന് കടന്നു ചെല്ലാനും കാരണമായത്. സ്നേഹമുള്ളവരെ, ഈ ആഗ്രഹം എനിക്കൊന്നുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ന് അൾത്താരയ്ക്ക് മുമ്പിൽ ഞാൻ ഇരിക്കുമ്പോഴും എന്നോട് തന്നെ ഞാൻ ചോദിക്കണം, എന്റെ ക്രിസ്തുവിനെ കാണാൻ എത്രത്തോളം എനിക്ക് ആഗ്രഹമുണ്ട്. ഓരോ പ്രാവശ്യവും വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ വന്നിരിക്കുമ്പോഴും എന്റെ കർത്താവിനെ അനുഭവിച്ചറിയാൻ എത്രത്തോളം ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഈ അൾത്താരയ്ക്ക് മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഓരോ ദിവസവും സന്ധ്യാപ്രാർത്ഥന എന്ന പേരിൽ അരമണിക്കൂർ ഞാൻ മാറ്റിവെക്കുമ്പോഴും എന്നോട് തന്നെ ഞാൻ ചോദിക്കേണ്ട ഒരു ചോദ്യം, എത്രത്തോളം താല്പര്യത്തോട് കൂടിയിട്ടാണ് പ്രാർത്ഥനയിൽ ഞാൻ ചെലവഴിക്കുന്നത്. ഒരുപക്ഷെ വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എത്രത്തോളം താല്പര്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ പ്രാർത്ഥന നടത്തുന്നത്. എന്നോന്നെടുത്ത ഒരു തീരുമാനത്തിന്റെ പുറത്ത് ഒരു യാന്ത്രികമായ പ്രാർത്ഥനയാണ് എന്റെ മുമ്പിൽ ഉള്ളത് എങ്കിൽ, ഓരോ പ്രാവശ്യം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴും ഈ യാന്ത്രിക അനുഭവം മാത്രമാണ് എന്റെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ, സ്നേഹമുള്ളവരെ, വേദനയോടെ ഞാൻ തിരിച്ചറിയേണ്ട ഒരു വസ്തുത, എന്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹമില്ല. ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ക്രിസ്തുവിനെ സ്വന്തമാക്കിയിട്ടേ പോകൂ. ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ക്രിസ്തുവിനെ കണ്ടിട്ടേ പോകൂ. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇന്നും ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചു, എന്റെ ക്രിസ്തുവിനെ കാണാൻ എനിക്ക് പറ്റിയോ? വെറും ഒരു അപ്പത്തിന്റെ രൂപത്തിൽ കടന്നു വന്നവനെ തിരിച്ചറിയാതെ എന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് അവനെനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തത്. പ്രിയമുള്ളവരെ, ഓരോ അരമണിക്കൂർ പ്രാർത്ഥനയും എന്റെ ക്രിസ്തുവിനെ കേൾക്കാൻ പറ്റാത്തത് ഞാൻ പറഞ്ഞതുപോലെ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എന്നോട് തന്നെയുള്ള ചോദ്യമാണ്. ഇതെന്നോടുള്ള ചോദ്യമാണ്, നിങ്ങളോടുള്ള ചോദ്യമാണ്, നമ്മോടെല്ലാവരോടും ഉള്ള ചോദ്യമാണ്. എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടില്ലേ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറ്റി നടക്കാൻ ആ ആഗ്രഹത്തിന്റെ കുറവ് കാരണമായിട്ടില്ലേ? സ്നേഹമുള്ളവരെ, തിരിച്ചറിവോടുകൂടി നമുക്ക് തിരിച്ചു വരാം ക്രിസ്തുവിലേക്ക്. ആ ഒരു ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഞാൻ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞില്ലേ, ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ക്രിസ്തുവിനെ കണ്ടെത്തിയ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. സ്നേഹമുള്ളവരെ, ക്രിസ്തു നമ്മുടെ ദൈവം സത്യദൈവമാണ്. നമ്മളൊക്കെ ഭാഗ്യം ചെന്നവരാണ് പ്രിയമുള്ളവരെ. നാവ് നീട്ടിക്കൊടുക്കുമ്പോൾ ദൈവം കടന്നു വരിക, ഇതിനേക്കാൾ മറ്റെന്ത് ഭാഗ്യമാണുള്ളത്? ഒരപ്പത്തിന്റെ രൂപത്തിലേക്ക് തന്റെ ജീവനെ ചേർത്ത് വെച്ച ദൈവം ആ അപ്പത്തിന്റെ രൂപത്തിൽ നിറവിൽ നിറഞ്ഞ തമ്പുരാൻ കുറവ് നോക്കാതെ നാവിലേക്ക് നാവ് നീട്ടി കൊടുക്കുമ്പോൾ കടന്നു വരുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ മറ്റെന്ത് ഭാഗ്യമാണുള്ളത്?
നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ദൗർഭാഗ്യം. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ആഗ്രഹത്തോടു കൂടിയിട്ടാണോ എൻ്റെ യേശുവിന്റെ മുമ്പിലേക്ക് ഞാൻ കടന്നു വരുന്നത്? സക്കേവൂസിന്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് എൻ്റെ യേശുവിനെ ഒന്ന് കാണണം. കേട്ടറിവ് മാത്രമുള്ള സക്കേവൂസ് യേശുവിനെ കാണാനായിട്ട് ആഗ്രഹിച്ചു. കാണാനുള്ള ആഗ്രഹം അതിൽ തന്നെ അവസാനിച്ചില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്തായിരുന്നത്? അവൻ തിരിച്ചറിഞ്ഞു, എനിക്കൊരു കുറവുണ്ട് എന്നുള്ളത്. എനിക്കൊരു കുറവുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് സക്കേവൂസ് എത്തിച്ചേരുകയാണ്. സ്നേഹമുള്ളവരെ, നേരത്തെ നമ്മൾ ബർത്തിമേയുവിന്റെ ജീവിതം വെച്ച് പറഞ്ഞില്ലേ, ബർത്തിമേയുവിനെ യേശുവിനെ കാണാനായിട്ട്, അല്ലെങ്കിൽ യേശുവിനെ അവനിലേക്ക് എത്താനുള്ള തടസ്സം ആ ജനക്കൂട്ടമായിരുന്നെങ്കിൽ, സക്കേവൂസിനെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ കാണാനായിട്ട് അവനെ തടസ്സപ്പെടുത്തിയത് അവന്റെ പൊക്കക്കുറവായിരുന്നു. അതിനും അപ്പുറത്ത് യേശുവിനെ കാണാനായിട്ട് അവനെ തടസ്സപ്പെടുത്തിയത് അവന്റെ പാപാവസ്ഥയായിരുന്നു. അവൻ തിരിച്ചറിയുന്നു, ഞാൻ കുറവുള്ളവനാണെന്നുള്ള തിരിച്ചറിവ് അവനെ കൊണ്ട് എത്തിക്കുന്നത് ഒരു സിക്കമോർ മരത്തിലേക്കാണ്. അതായത് ഈ പൊക്കമുള്ള സിക്കമോർ മരത്തിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ച് ചിന്തിക്കേണ്ട, ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. സക്കേവൂസ് തിരിച്ചറിഞ്ഞത് തന്റെ കുറവാണ്. എനിക്ക് എന്റെ പൊക്കക്കുറവ് കാരണം യേശുവിനെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അവൻ ചിന്തിച്ചത്. അവന് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു, ആ ജനക്കൂട്ടത്തിന് പൊക്ക കൂടുതലുള്ളത് കൊണ്ടാണ് എനിക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റാത്തത് എന്ന്. അവൻ പറഞ്ഞത്, എനിക്ക് പൊക്കക്കുറവുണ്ട്. സ്നേഹമുള്ളവർ, ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്ത ഇതിന്റെ തൊളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരല്ലേ? നമ്മുടെയൊക്കെ കണ്ണിൽ തടിക്കഷ്ണം കിടക്കുമ്പോ മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ പോകുന്ന നമ്മള് ചിലപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ പറയാറില്ലേ, അവനാ കുറവുണ്ട്, എന്റെ കുറവിനെ പറ്റി ഞാൻ ചിന്തിക്കാതെ പോകുന്നില്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയമുള്ളവരെ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോ, നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ വിധിക്കുമ്പോ എന്നിലേക്ക് ഞാൻ നോക്കുന്നില്ല, എന്റെ കുറവിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. അയൽവക്കക്കാരന്റെ കുറ്റം പറഞ്ഞ് പരത്തുമ്പോ എന്റെ ജീവിതത്തിലും ആ കുറവുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നില്ല. ഈ ലോകത്തിന്റെ മുഴുവൻ തിന്മകളിലേക്ക് നോക്കി ഈ ലോകം മുഴുവൻ തിന്മ നിറഞ്ഞതാണെന്ന് പറയുമ്പോ ഞാൻ തിരിച്ചറിയുന്നില്ല ഈ തിന്മ എന്റെ ജീവിതത്തിലുണ്ട് എന്ന്. ഏതോ ഒരു മഹാത്മാവ് പറഞ്ഞതുപോലെ, നീ എന്തു മാറ്റമാണോ ലോകത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്, ആ മാറ്റത്തിന്റെ കാരണമായിട്ട് നീ മാറണം. നീ എന്ത് മാറ്റമാണോ ഈ ലോകത്തിൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ മാറ്റം നിന്നിൽ നിന്ന് തുടങ്ങണം, നമ്മിൽ തുടങ്ങണം. മറ്റുള്ളവന്റെ ജീവിതത്തിലേക്ക് കുറ്റം കണ്ടുപിടിക്കാനായിട്ട് വെമ്പൽ കൊള്ളുമ്പോ എന്റെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് ഞാൻ ചോദിക്കണം, എനിക്ക് കുറവുണ്ടോ? കൃഷ്ണമണിക്കുള്ളിൽ അല്ലെങ്കിൽ കണ്ണില് തടിക്കഷ്ണം കടന്നിട്ടാണ് മറ്റുള്ളവന്റെ കുറവ് നോക്കിയിട്ട് നമ്മൾ പോകുന്നത്. പ്രിയമുള്ളവരെ, ഇതൊക്കെ ഞാനും നിങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് അംഗങ്ങളാണ്. നമ്മളൊക്കെ ഈ കുറവിലൂടെ കടന്നു പോകുന്നവരാണ്. മറ്റുള്ളവരുടെ കുറവ് നോക്കുമ്പോൾ നമ്മുടെ കുറവിലേക്ക് നമ്മൾ നോക്കുന്നേയില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് തിരിച്ചറിയാം, മറ്റുള്ളവന്റെ കുറവിലേക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ കുറവിലേക്ക് നോക്കിയാൽ എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. അതിന് വേണ്ടത് എളിമ എന്ന വലിയ പുണ്യമാണ്. എളിമയുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കുറവിലേക്ക് എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പറയും, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ ഭർത്താവിനെ കുറവുണ്ട്. എൻ്റെ ഭർത്താവ്, ഞാൻ ആഗ്രഹിച്ച ഒരു ഭർത്താവിനെ അല്ല, ഞാൻ പ്രതീക്ഷിച്ച ഒരു ഭർത്താവിനെ അല്ല, ഞാൻ സ്വപ്നം കണ്ട ഒരു ഭർത്താവിനെ അല്ല എനിക്ക് കിട്ടിയത്. എൻ്റെ മക്കള് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ വളർന്നു വരുന്നില്ല. ഞാൻ എപ്പോഴും മറ്റുള്ളവർക്ക് കുറവുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൽ പോലും ഞാൻ തിരിച്ചറിയേണ്ടത് എനിക്കും കുറവുണ്ട് എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ന സെൽഫിനെ ഇവിടെ നിർത്തിയിട്ട് അപ്പുറത്ത് മാറി നിന്നിട്ട് ഞാൻ എന്നിലേക്ക് നോക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് എന്നെ നിർത്തിയിട്ട് ഞാൻ അവിടെ നിന്നിട്ട് എന്നിലേക്ക് നോക്കണം. അപ്പൊ എനിക്ക് മനസ്സിലാവും എന്തൊക്കെ കുറവുകൾ എന്നിലുണ്ടെന്ന്. ഒരു പുസ്തകത്തിൽ മുഴുവൻ തീരാത്ത കുറവുകൾ എൻ്റെ ജീവിതത്തിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് തിരിച്ചറിയുന്നിടത്താണ് പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിജയം ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്തു കടന്നു വരണമെങ്കിൽ എൻ്റെ തന്നെ കുറവിലേക്ക് ഞാൻ നോക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും, മാറ്റി നിർത്താതെ പരിഗണിക്കാൻ പറ്റും. ആ പരിഗണനയും സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിന്റെ വാഹകരായിട്ട് ഞാനും മറ്റുള്ളവരും മാറും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. സക്കേവൂസ് തന്റെ കുറവ് തിരിച്ചറിഞ്ഞു. അവൻ ചെന്നു കയറുന്നത് സിക്കമോർ മരത്തിലേക്കാണ്. ആ സിക്കമോർ മരത്തിൽ കയറിയിരുന്നപ്പോ തിരുവചനം പറയുന്നത് എന്താ?
ആദ്യം കണ്ടതാരാ? ക്രിസ്തുവാണ് അവനെ കണ്ടത്. യേശു ആ സഖ്യമോർ മരത്തിന്റെ ചുവട്ടിൽ വന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, സഖ്യമോസ് കം ഡൗൺ, നീ താഴേക്ക് ഇറങ്ങി വാ. സഖ്യമോസ് കണ്ട നല്ല പറഞ്ഞു, ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, എന്തു ആയിക്കൊള്ളട്ടെ. പക്ഷേ തിരുവചനം പറയും പ്രകാരം യേശുവാണ് സഖ്യമോസിനെ ആദ്യം കണ്ടത്. യേശു പറഞ്ഞു കം ഡൗൺ, നീ തിരിച്ചു താഴെ ഇറങ്ങി വാ. യേശു തുടർന്ന് പറഞ്ഞു, നിന്റെ ഭവനത്തിൽ എനിക്ക് താമസിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശുവിന്റെ വിളി വളരെ പ്രധാനപ്പെട്ടതാണ്. അവന്റെ കുറവിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള ആഗ്രഹത്തോടുകൂടി അവൻ ആ സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുമ്പോ ക്രിസ്തുവിനെ അവൻ കാണുമ്പോ ക്രിസ്തു പറഞ്ഞു, എനിക്ക് നിന്റെ കൂടെ നിന്റെ വീട്ടിൽ എനിക്ക് താമസിക്കണം. അവൻ പതുക്കെ ഇറങ്ങിയൊന്നുമല്ല വന്നേ, അവൻ തിടുക്കത്തിൽ ഇറങ്ങി വന്നു. എല്ലാ ഭാഗവും ഇറങ്ങിയിട്ടുണ്ടാവും, എല്ലാ ഭാഗവും തൊലി പോയിട്ടുണ്ടാവും. അവൻ അത്രമാത്രം അവന്റെ വേദനയെ പറ്റിയിട്ടോ അവന്റെ സഹനത്തെ പറ്റിയിട്ടോ അവൻ ചിന്തിച്ചില്ല. ക്രിസ്തുവിന്റെ വിളി കേട്ടപ്പോ അവൻ താഴേക്ക് ഇറങ്ങി വന്നു. സ്നേഹമുള്ളവരെ, ഓരോ പ്രാവശ്യവും നമ്മൾ എത്രയോ തവണ ഈ ക്രിസ്തുവിന്റെ വിളി നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ? മക്കളെ, ഇത് ശരിയല്ല എന്ന് എത്രയോ തവണ നമ്മളോട് ആരെങ്കിലും ഒക്കെ പറഞ്ഞു തന്നിട്ടില്ലേ? ഈ മൈക്കിന്റെ മുമ്പിൽ നിന്ന് എത്രയോ വൈദികര് പറഞ്ഞിട്ടുണ്ട്, മക്കളെ നമ്മൾ ശരിയല്ല, ഈ നമുക്ക് സ്നേഹത്തിൽ പോകണം, കൂട്ടായ്മയിൽ പോകണം, വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിൽ പോകണം, ആ സൗഹൃദത്തിൽ സ്നേഹത്തിൽ പോയാൽ മാത്രമേ നമ്മുടെ ജീവിതം സ്വർഗം കാണൂ. പറഞ്ഞിട്ടില്ലേ? പാപത്തിന്റെ വഴികളിലൂടെ പോവരുത്, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മൾ പുറത്തു കിടക്കണം, എത്രയോ തവണ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞു ഇറങ്ങി വാ. അവൻ തിടുക്കത്തിൽ ഇറങ്ങി ചെന്നു. ഇനി നമുക്കുള്ള അവസരമാണ്. യേശു ഈ ധ്യാനത്തിൽ നമ്മളെ വിളിക്കുകയാണ്. യേശു പറഞ്ഞു, മക്കളെ ഇറങ്ങി വാ, നമുക്കൊന്ന് ഇറങ്ങി ചെല്ലാം. പ്രിയമുള്ളവരെ, യേശുവിന്റെ സവിധത്തിലേക്ക് ഒന്ന് ഇറങ്ങി ചെല്ലാം. നമ്മളാകുന്ന ആ സെൽഫിൽ നിന്ന്, നമ്മളാകുന്ന അഹങ്കാരത്തിൽ നിന്ന്, നമ്മളാകുന്ന ഞാനെന്ന ഭാവത്തിൽ നിന്ന് ഒന്ന് താഴെ ഇറങ്ങി വായോ. തിരുവചനം പറയുന്നുണ്ടല്ലോ, നീ ലോകം മുഴുവൻ നേടി നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്താ പ്രയോജനം? നീ ലോകം മുഴുവൻ നേടി എല്ലാ സമ്പത്തും സുഖ സൗകര്യങ്ങളും സന്തോഷങ്ങളും നേടിയിട്ട് തിരുവചനം പറയുകയാണ്, നിന്റെ ആത്മാവിനെ ഞാൻ തിരിച്ചെടുത്താൽ നീ നേടിയതെല്ലാം ആരുടേതായിട്ട് തീരും? നമ്മൾ ഓടുവാണ്, നെട്ടോട്ടം ഓടുകയാണ്. ലോകമെന്ന പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്കും ആധുനികതയിൽ നിന്ന് അത്യാധുനികതയിലേക്കും സംസ്കാരങ്ങളിൽ നിന്ന് നൂതന സംസ്കാരങ്ങളിലേക്കും വഴിമാറി വികസനത്തിന്റെയും ആഡംബരത്തിന്റെയും അധാർമികതയുടെയും അന്ധകാരത്തിന്റെയും വഴി നടന്നു പോകുമ്പോൾ അതിന്റെ ഭാഗമായി ഇതിനോട് ചേർന്ന് നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്തു ചോദിക്കുന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യം, എന്റെ നിങ്ങളുടെ ചങ്കിലേക്ക് നോക്കിയുള്ള ക്രിസ്തുവിന്റെ ചോദ്യം, നീ നേടിയതെല്ലാം ആരുടേതായിട്ട് മാറും? സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവത്തിന് വില കൊടുത്തില്ലെങ്കിൽ കണ്ണുനീരോടുകൂടി ചോദ്യത്തിന് മുമ്പിൽ തലതാത്തി നിൽക്കേണ്ട ഗതികേട് എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് എളിമയോടുകൂടി തല കുനിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലാം. നമുക്ക് ക്രിസ്തു പറയും, മോനെ എനിക്ക് നിന്റെ കൂടെ താമസിക്കണം, നിന്റെ വീട്ടിൽ താമസിക്കണം. യേശു കടന്നു ചെന്നു. അങ്ങനെ യേശു ഇത് പറയുമ്പോൾ ഒരുപാട് പേര് പിറുപിറുക്കുന്നുണ്ട്. നമ്മൾ ബർത്തിമേയുസിന്റെ ജീവിതത്തിൽ കണ്ടതുപോലെ പിറുപിറുപ്പ് ഇവിടെയുണ്ട്. യേശു അവനെ വിളിക്കാൻ പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ അവന് ശബ്ദം ഉണ്ടാക്കിയപ്പോഴും ഉണ്ടാക്കിയ അതേ ശബ്ദ കോലാഹലങ്ങൾ ഇവിടെയുണ്ട്. യേശു ഒന്നും ഗൗനിച്ചില്ല. എന്നെ ഇഷ്ടപ്പെട്ടാൽ, എന്നെ വ്യക്തിപരമായി അറിയുന്ന യേശു, എന്നെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന യേശു എന്ത് പറയുന്നു ഒന്നും ഗൗനിക്കില്ല. യേശു എന്നെയും നിന്നെയും നമ്മളെ വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവന്റെ ഉള്ളംകൈയിൽ നമ്മുടെ പേര് രേഖപ്പെടുത്തിയത്. അവന്റെ ഉള്ളംകൈയിൽ നമ്മുടെ പേരുണ്ടെന്നേ. നമ്മുടെ വേദനകളും നമ്മുടെ രോഗങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ കണ്ണുനീരിന്റെ കാരണമൊക്കെ വ്യക്തിപരമായിട്ട് യേശുവിന് അറിയാം, വ്യക്തിപരമായിട്ട് അറിയാം. കാരണം അവനാണ് എന്നെയും നിന്നെയും നിങ്ങളെയും ഒക്കെ വാർത്തെടുത്തത്. ആ വ്യക്തിപരമായി അറിയുന്ന യേശു മറ്റുള്ള വാക്കുകൾക്കൊന്നും ചെവി കൊടുക്കില്ല. യേശു വ്യക്തിപരമായി നമ്മളെ ചേർന്ന് നിർത്തിയിട്ട് പറയും, ഐ ഹാവ് ടു ലീവ് വിത്ത് യു. എനിക്ക് നിന്റെ കൂടെ താമസിക്കണം, എനിക്ക് നിന്റെ വീട്ടിൽ വരണം. യേശു പോയി, അവന്റെ കൂടെ പോയി. അവന്റെ ആ ഒരു നടപ്പുണ്ടല്ലോ, ഒരു തീർത്ഥയാത്രയായിരുന്നു. സക്കേബൂസ് പലതവണ നടന്നുപോയ ആ വഴിയിലൂടെ തിരിച്ചു അവന്റെ വീട്ടിലേക്ക് പോകുന്നത് അന്ന് പണ്ട് നടന്നുപോയ അതേ വിചാരങ്ങളോടെ ഒന്നും അല്ല. ഇന്ന് യേശുവിന്റെ കൂടെ അവൻ നടന്നു പോകുന്നത് ഒരു തീർത്ഥയാത്രയായിട്ടാണ്, ഒരു വിശുദ്ധ നടപ്പായിട്ടാണ്. ആ നടപ്പാതയിലൂടെ കടന്നു പോകുമ്പോ ഓരോ തവണ അവന്റെ വീട്ടിലേക്ക് അവൻ കാൽപ്പാടുകൾ വെച്ച് നീങ്ങുമ്പോ അവൻ പിന്നിലേക്ക് നോക്കുമ്പോ കടന്നു പോകുന്നത് അവന്റെ ജീവിതത്തിലേക്ക് അവൻ ചെയ്തു വെച്ച, അവന്റെ ജീവിത വഴികളിൽ അവൻ ചെയ്തു വെച്ച, അവൻ നടന്നുപോയ അന്ധകാരത്തിന്റെ ജീവിത വഴികളെയാണ് അവൻ പിന്നിലേക്ക് വിട്ടിട്ട് മുമ്പിലേക്ക് അവന്റെ വീട്ടിലേക്ക് ക്രിസ്തുവിനോട് ചേർന്ന് നടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ,
ഇന്ന് നമ്മൾ ധ്യാനം കഴിഞ്ഞു പോകുമ്പോഴും നാളെ നമ്മൾ കുമ്പസാരം കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴും ഇത് തന്നെ സംഭവിക്കണം. നമ്മൾ ചെയ്തു പോയ പാപം മുഴുവൻ പിന്നിലേക്ക് വിട്ടിട്ട് ക്രിസ്തുവിന്റെ കൂടെ വേണമെന്ന് വീട്ടിലേക്ക് നടന്നു പോകാൻ. അങ്ങനെ പോകുമ്പോ ക്രിസ്തു എന്നെ നോക്കി പറയും, നിന്റെ കുടുംബത്തില്, നിന്റെ ജീവിതത്തില്, നിന്റെ സ്നേഹത്തിലേക്ക്, നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു വന്നിരിക്കുകയാണ്. സക്കേവൂസ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോ സക്കേവൂസ് പറഞ്ഞു, യേശുവേ, ഞാൻ എന്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കണം. ദരിദ്രർ, ആ ദരിദ്രരിൽ നിന്നല്ലേ ഇവൻ നേടിയത് മുഴുവൻ. അവന്റെ സമ്പത്ത് മുഴുവൻ ഈ ദരിദ്രരിൽ നിന്ന് നേടിയെടുത്തതാണ്. പറ്റിച്ചും വേദനിപ്പിച്ചും കണ്ണീര് കുടിപ്പിച്ചും ഒക്കെ നേടിയെടുത്ത ഈ പണം അവൻ പറയാണ്, ഞാൻ പകുതി കൊടുക്കുകയാണ് അവർക്ക്. തിരിച്ചറിവാണ് പറയുന്നവരെ. ഒരുപാട് മനുഷ്യരുടെ വേദന, കണ്ണുനീര് ഞാൻ കാരണമായിട്ടില്ലേ? എന്റെ വാക്കുകളും എന്റെ പ്രവൃത്തികളും എന്റെ ജീവിതവും എന്റെ മനോഭാവവും ഒക്കെ മറ്റുള്ളവന്റെ കണ്ണുനീരിന് കാരണമായിട്ടുണ്ടെങ്കിൽ ക്രിസ്തു പറയാണ്, ക്രിസ്തുവിന്റെ മുഖത്തേക്ക്, എന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ നോട്ടത്തിൽ എല്ലാം ഉണ്ട്. നമ്മൾ ചെയ്തു പോയ എല്ലാ പാപാവസ്ഥകളും, കടന്നുപോയ എല്ലാ പാപത്തിന്റെ വഴികളും, അശുദ്ധി നിറഞ്ഞ എല്ലാ വാതായനകളും യേശുവിന്റെ ഒറ്റ നോട്ടത്തിൽ ഞാൻ കണ്ടുമുട്ടുന്നുണ്ട്. എനിക്ക് പറയാൻ പറ്റണം, ഇന്ന് ആരാധനയുടെ സമയത്ത് ചങ്ക് പൊട്ടി ഹൃദയം ഒരുക്കി എനിക്ക് പറയാൻ പറ്റണം, യേശുവേ, ദാവീദിന്റെ പുത്ര, ഒരുപാട് പേരുടെ കണ്ണുനീര് ഞാൻ കാരണമായിട്ടുള്ള ആ ജീവിത വഴികൾ മുഴുവൻ എന്നേക്കുമായിട്ട് ഞാൻ വെറുത്തുപേക്ഷിക്കാണ്, വിട്ടുപേക്ഷിക്കാണ്. എന്നിട്ട് ആ വിശുദ്ധമായിട്ടുള്ള സ്നേഹം അനുഭവിക്കണം. അവൻ പറഞ്ഞു, ഞാൻ നേടിയതെല്ലാം അതിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ 4 ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. അവൻ നേടിയത് കൊടുക്കാന്നല്ല, അവൻ 4 ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊടുത്ത ദരിദ്രനേക്കാൾ ദരിദ്രനായിട്ട് ഇവൻ മാറാനായിട്ട് തയ്യാറാകുകയാണ്. ഇതൊരു തിരിച്ചറിവാണ്. എന്താ തിരിച്ചറിവ്? ഞാൻ നേടിയതെല്ലാം വെറും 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 നഷ്ടമാണെന്നുള്ള തിരിച്ചറിവ്. ഞാൻ നേടിയതെല്ലാം വെറും ശൂന്യമാണെന്നുള്ള തിരിച്ചറിവ്. ഈ ലോകത്തിൽ ഞാൻ എന്തൊക്കെ നേടിയാലും അതിനപ്പുറത്തുള്ള ദൈവത്തെ കണ്ടെത്തണമെങ്കിൽ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള തിരിച്ചറിവ്. നമ്മൾ സമ്പത്തിന്റെ പിന്നാലെ ഓടുമ്പോ വേദനയോടെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ് പ്രിയമുള്ളവരെ. ഇതെല്ലാം വിട്ടിട്ട് ഞാൻ പോകും. വെറും 6 അടി മണ്ണിലേക്ക് എന്റെ ജീവൻ ഞാൻ ഒതുക്കിയിട്ട് ഞാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോ എന്നെപ്പറ്റി 4 പേര് നന്മ പറയണം. എന്നെപ്പറ്റി 4 പേര് നന്മ പറയണം. അവൻ പോയത് നന്നായെന്നാരും പറയാൻ പാടില്ല. ഇതൊരു കുടുംബ ജീവിതത്തിലേക്ക് നോക്കുമ്പോ ജീവിതകാലം മുഴുവൻ കണ്ണുനീര് കുടിച്ച് വേദന അനുഭവിച്ച് ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ച ഒരു ജീവിത പങ്കാളിയാണ് മരിക്കുന്നത് എങ്കിൽ ഹൃദയത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും പറയാൻ പാടില്ല, ആ പുള്ളി മരിച്ചത് നന്നായി എന്ന് പറയാൻ പാടില്ല. ചിലപ്പോഴെങ്കിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അന്നൊക്കെ കണ്ണീരൊക്കെ ഒഴുക്കും. അതിനുശേഷം വർത്താനം വെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അമ്മച്ചി പറയും, അച്ഛാ ഒരുപാട് ഞാൻ കണ്ണീര് കുടിച്ചിട്ടുണ്ട്, അതുപോലെ മദ്യപാനിയായിരുന്നു, അതുപോലെ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അടിച്ച് തൊഴിച്ച് പറമ്പിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അയാൾ പോയത് നന്നായി അച്ഛാ, ഇനിയെങ്കിലും എൻ്റെ മക്കളോട് കൂടെ എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. സ്നേഹമുള്ള ചേട്ടന്മാരെ, ഇതുപോലെ നിങ്ങളുടെ ജീവിത പങ്കാളി പറഞ്ഞാൽ ഇതിനേക്കാളും വലിയ വേസ്റ്റ് എന്താണ് നമ്മുടെ ജീവിതത്തിൽ? ഇതുപോലെ നിങ്ങളുടെ ഭർത്താക്കന്മാര് നിങ്ങളെ പറ്റി പറഞ്ഞാൽ ഇതിനെ കഴിഞ്ഞ് മറ്റെന്താണ് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്? സ്നേഹമുള്ള അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സംതൃപ്തിയോടെ നല്ല ദാമ്പത്യം ജീവിക്കണം. കുറവില്ലാതെ നിങ്ങൾ ജീവിക്കണം. പരിഗണിച്ചും സ്നേഹിച്ചും ബഹുമാനിച്ചും നിങ്ങൾ ജീവിക്കണം. നമ്മളെപ്പറ്റി നമ്മുടെ ഏറ്റവും കുറഞ്ഞത് ജീവിത പങ്കാളിയിലും പറയട്ടെ, കരയട്ടെ ഈ മരണത്തെ ഓർത്ത്. 6 അടി മണ്ണിനപ്പുറത്ത് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവൻ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവൻ നിലനിൽക്കണമെങ്കിൽ, നമ്മളെപ്പറ്റി ആരെങ്കിലും ഓർക്കണമെങ്കിൽ ഒരു നന്മ നിറഞ്ഞ ജീവിതം, കുഴപ്പമില്ല.
നമുക്കൊന്ന് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതിക്കുന്നു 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹൃദയം തുറക്കുന്നതിന് ദൈവമേ, ഹൃദയം തുറക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ഇടപെടണേ, യേശുവേ ഇടപെടണേ, യേശുവേ ഇടപെടണേ, യേശുവേ ഇടപെടണേ, യേശുവേ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. നമുക്ക് മുട്ടമേലായിരിക്കാം. ഉറക്കെ സ്വരത്തോടെ എല്ലാവരും നമുക്ക് പ്രാർത്ഥിക്കാം. അശുദ്ധ ശക്തി എല്ലാം നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപോകാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പ്രിയമുള്ളവരെ, എല്ലാവരും കൈകൾ ഉയർത്തി മുട്ടിന്മേലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. തമ്പുരാനെ ഓർത്ത്, ആ മകനെ ഓർത്ത് എല്ലാവിധ അശുദ്ധ ആത്മാക്കളും ശരീരത്തിൽ ഇറങ്ങി പോകാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, യേശുവേ ആരാധന, യേശുവേ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അങ്ങാണ് ഈ ലോകത്തിന്റെ വലിയ രക്ഷകനെ ഞങ്ങൾ ഏറ്റുപറയുന്നത്. തമ്പുരാനെ, അശുദ്ധാക്കളുടെ മേൽ അങ്ങ് കൈവച്ച് നൽകാനായിട്ട് അധികാരത്തെ പൗരോഹിത്യം ഉപയോഗിച്ച് ഈ മനുഷ്യനിലുള്ള അശുദ്ധാത്മാക്കളെ പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, യേശുവേ, യേശുവേ സ്തുതി ആരാധിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന. എല്ലാവിധ പൈശാചിക ശക്തികളും ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന്, ഇടയിൽ നിന്ന് മാറിപ്പോട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തമ്പുരാനെ, യേശുവേ, യേശുവേ, യേശുവേ ആരാധന, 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 യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 യേശുവേ ഹല്ലേലൂയ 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 ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന. ഉറക്കെ പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. എല്ലാവിധ പൈശാചിക ശക്തികളും ഞങ്ങളുടെ ഇടയിൽ നിന്ന് മാറിപ്പോകട്ടെ. ഈശോയെ, അങ്ങയുടെ വചനമാണ് ഞങ്ങളിവിടെ കേൾക്കുന്നത്, അങ്ങയുടെ വചനമാണ് ഞങ്ങളിവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. അങ്ങയുടെ സാന്നിധ്യം, സജീവമായ സാന്നിധ്യം ഈ സമൂഹത്തിൽ ഈ അവസരത്തിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഞങ്ങളോട് കരുണയായിരിക്കണമേ തമ്പുരാനെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി. സ്നേഹമുള്ളവരെ, നമ്മൾ പറഞ്ഞു വന്നത് സക്കേബോസിന്റെ ജീവിതത്തെ കുറിച്ചിട്ടാണ്. യേശു അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹം, ആ ആഗ്രഹത്തിനപ്പുറത്ത് അവന്റെ കുറവിനെ പറ്റിയുള്ള തിരിച്ചറിവ്, കുറവിനെ പറ്റിയുള്ള തിരിച്ചറിവിനെ കുറിച്ച് അപ്പുറത്ത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ തൻ്റെ കുറവിനെ, അത് യേശുവിനെ കാണുന്നതിൽ തിരിച്ചറിവ് യേശുവിനെ കാണുന്നതിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നുണ്ട് എന്നുള്ള അവൻ്റെ അവബോധം ക്രിസ്തു അവനെ കാണാനായിട്ട് അത് കാരണമായി. മറ്റുള്ളവര് അവിടെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുമ്പോൾ യേശു അവന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട്, അവന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലാനായിട്ട് യേശു ആഗ്രഹിച്ചു. യേശു അവന്റെ കൂടെ നടന്നുപോയി. അവൻ നടന്നു പോയപ്പോൾ അവൻ പിഞ്ചെല്ലുന്ന പോയത് മുഴുവൻ അവന്റെ പാപജീവിതങ്ങളും അശുദ്ധി നിറഞ്ഞ ജീവിതങ്ങളും എല്ലാ അന്ധകാരവുമായിരുന്നു. എല്ലാം വിട്ട് അവന്റെ വീട്ടിലെത്തി. അവൻ പറഞ്ഞു, ഞാൻ ദരിദ്രർ ആരുടെങ്കിലും ഞാൻ വക വചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ 4 ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. ഒപ്പം തന്നെ ദരിദ്രർക്ക് എൻ്റെ സ്വത്തിന്റെ പകുതി ഞാൻ കൊടുക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവാനുഭവം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ ഉണ്ടാവട്ടെ. യേശു വലിയവനാണ്, യേശു വലിയവനാണ്. എല്ലാ ജീവിത വഴികളിലും നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ദൈവമാണ്. ഒരുപക്ഷെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല നമ്മുടെ ജീവിതത്തിന്റെ കുറവുകൾ കാരണം, പാപാന്ധകാരങ്ങൾ കാരണം, അശുദ്ധികൾ കാരണം. പക്ഷേ അവിടെയൊക്കെ തന്റെ സാന്നിധ്യമായിട്ട് യേശു കൂടെ നടപ്പുണ്ട്. തിരുവചനം പറയും പോലെ, മോനെ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതിന്റെ പുറകിൽ നീ ഒരു ശബ്ദം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. നമ്മുടെയൊക്കെ കാതിന്റെ പുറകിൽ ഈ ശബ്ദമുണ്ട്. നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോഴും, അശുദ്ധി നിറഞ്ഞ ജീവിത വഴികളിലൂടെ കടന്നു പോകുമ്പോഴും, നമ്മൾ ഒരു തിന്മയ്ക്ക് മുമ്പിൽ നമ്മൾ കൂട്ടു നിൽക്കുമ്പോഴും, അശുദ്ധമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓടുമ്പോഴും ഒക്കെ ഈ ഒരു ശബ്ദം നമ്മുടെ മുമ്പിലുണ്ട്. പറയും, മോനെ, ഇതാണ് വഴി, ഇതിലേ പോവുക. തിരിച്ചറിവിന്റെ ജീവിതമായിട്ട് നമ്മുടെ ജീവിതം മാറട്ടെ. സക്കേവൂസ് പിന്നീട് ഒരിക്കലും തല താത്തിയിട്ടില്ല. കാരണം ക്രിസ്തു അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ചരിത്രം പറയുന്നത് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിട്ട് അവൻ മാറി എന്നുള്ളതാണ്. നമുക്കും ക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ജീവിതങ്ങളായിട്ട് മാറാൻ ക്രിസ്തു ഇടവരുത്തട്ടെ. അതിനു വേണ്ടത് ഒന്നാമത്തെ കാര്യം ആഗ്രഹം ഉണ്ടാവണം. രണ്ട് കുറവിനെ പറ്റിയുള്ള അവബോധം ഉണ്ടാവണം. 3 കുറ്റപ്പെടുത്താതെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ സ്വന്തം ഒന്ന് പരിശോധിക്കണം. 4-മതായിട്ട് എന്നിട്ട് കയറി പോകണം. അതായത് ആ കുറവിൽ നിന്ന് സപ്രസ് ചെയ്തിട്ട്, അതായത് ആ കുറവിന് പുറത്ത് കടന്നിട്ട് മുകളിലേക്ക് കയറി പോകണം. വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം ക്രിസ്തു എന്നെ കാണും, ക്രിസ്തുവിനെ ഞാനും കാണും. എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ ജീവിതത്തിലേക്കും ഞാൻ കടന്നു വരും. ചിലപ്പോഴെങ്കിലൊക്കെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ കുടുംബ ജീവിതത്തിലൊക്കെ നമ്മൾ ചിന്തിക്കും, എൻ്റെ ഭാര്യ നന്നായാൽ എൻ്റെ കുടുംബം നന്നായി, എൻ്റെ ഭർത്താവ് നന്നായാൽ എൻ്റെ കുടുംബം നന്നായി, എൻ്റെ മക്കൾ നന്നായാൽ എൻ്റെ കുടുംബം നന്നായി. അല്ല,
നമ്മളൊക്കെ നന്നാവണം, ഓരോ വ്യക്തിയും നന്നാവണം. അതും ഒരു വ്യക്തിയുടെ മാറ്റം ഒരു കുടുംബത്തിൽ രക്ഷ കൊണ്ടുവരും. അതും തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സക്കേബോസിന്റെ ജീവിതത്തിൽ ഭാര്യ അല്ലെങ്കിൽ മക്കൾ, അതിനെപ്പറ്റിയൊന്നും പ്രതിവാദനമില്ല. ഈ ഒറ്റ മനുഷ്യന്റെ ജീവിതം കൊണ്ട് തന്നെ ആ കുടുംബം മാറി. പക്ഷേ ഒരു മനുഷ്യന്റെ മാറ്റം മാത്രമാവരുത്, ഓരോ വ്യക്തിയും മാറണം. എൻ്റെ കുടുംബത്തില് എൻ്റെ ഭാര്യ മാറണം, എൻ്റെ ഭർത്താവ് മാറണം, എൻ്റെ മക്കൾ മാറണം. അത് മാറ്റേണ്ടതല്ല, മാറേണ്ടതാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള 4 പേരുണ്ടെങ്കിൽ 4 പേരും ഈ ഇവിടെ ഇരിപ്പുണ്ടാവും. ആ ഇരിപ്പുള്ള 4 പേരും ചിന്തിക്കേണ്ടത് എങ്ങനെ മറ്റുള്ളവരെ മാറ്റാം എന്നല്ല, എനിക്ക് എങ്ങനെ മാറാം എന്നുള്ളതാണ്. ആ ഒരു മാറ്റം സക്കേബോസിന്റെ കുടുംബത്തെ അനുഗ്രഹത്തിന്റെ കാരണമാക്കി മാറ്റി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാറേണ്ടത് ഞാനാണ്, മാറ്റാനല്ല, മാറാൻ തയ്യാറാവാം. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ ഉള്ളത് എനിക്ക് അനുഭവിക്കാൻ പറ്റും. ഒന്ന് കണ്ണുകളടയ്ക്കാം. സ്നേഹനാഥനായ ഈശോയേ, നിന്റെ വലിയ സ്നേഹത്തെ ഓർത്ത്, സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സക്കേബോസിനെ പോലെ ഞങ്ങൾ നിന്റെ തിരുമുമ്പിൽ തലകുനിക്കുകയാണ്, കരങ്ങൾ കൂപ്പുകയാണ്. ഞങ്ങളുടെ കുറവുകളെ ഓർത്ത്, ഞങ്ങളുടെ ബലഹീനതകളെ ഓർത്ത്, ഞങ്ങളുടെ അശുദ്ധിയെ ഓർത്ത്, ഞങ്ങളുടെ പാപാന്ധകാരത്തെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. നല്ലവനായ യേശുവേ, നീ കടന്നു വരണേ എൻ്റെ ജീവിതത്തിലേക്ക്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് കുറവുണ്ട് എന്നുള്ള തിരിച്ചറിവ് എനിക്ക് നീ തരണേ. മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നോക്കാൻ എളുപ്പമാണ്, സ്വന്തം കുറവുകളിലേക്ക് നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എനിക്ക് ആ കുറവ് മനസ്സിലാക്കാൻ കൃപ തരണേ. അങ്ങനെ ആ കുറവിൽ നിന്ന് പുറത്ത് കിടന്ന് എനിക്ക് കയറി ചെല്ലണം, എൻ്റെ ക്രിസ്തുവിനെ കാണാനായിട്ട്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം. എൻ്റെ ജീവിതം അനുഗ്രഹത്തിൻ്റെ ജീവിതമായിട്ട് മാറണം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു എന്ന് ക്രിസ്തു എന്നോട് കണ്ണിൽ നോക്കി പറയുമ്പോൾ, കഴിഞ്ഞതിനെല്ലാം വെറുത്തുപേക്ഷിക്കാൻ, വിട്ടുപേക്ഷിക്കാൻ, പരിഹാരം ചെയ്യാൻ എനിക്ക് പറ്റണം. കൃപ തരണേ യേശുവേ, ഒരു പുതിയ ജീവിതം നയിക്കാൻ. എല്ലാവർക്കും മുട്ടിന്മേലായി നിന്നുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ കുർബാനയുടെ ആരാധനയ്ക്കായി നമുക്ക് ഒരുങ്ങാം.
ശോഭിക്കട്ടെ. നീ മാത്രമേശുവേ, സ്തുതികൾക്കും പുകഴ്ച യോഗ്യനേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ. കൈകൾ ഉയർത്തി ഹല്ലേലൂയ. ഹല്ലേലൂയ. ഉച്ചസ്വരത്തിൽ സ്തുതിക്കാവോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അത്ഭുതങ്ങളും അടയാളങ്ങളും ഒഴുകുന്ന, രോഗശാന്തികൾ ഒഴുകുന്ന, ദൈവത്തിന്റെ നിറസാന്നിധ്യം ഒഴുകുന്ന, മാനസാന്തരത്തിന്റെ കൃപയൊഴുകുന്ന ഈ ആരാധനയുടെ വിശുദ്ധ സമയം, ബന്ധനങ്ങളും കെട്ടുകളും എഴിയുന്ന ആരാധനയുടെ പവിത്രമായ സമയം. യേശുവേ സ്തുതിക്കുന്നു, യേശുവേ ആരാധിക്കുന്നു, യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശു ആരും എന്നെ കാണാനില്ല, എന്റെ യേശു ഞാനും മാത്രം. ഏറ്റവും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആത്മാർത്ഥതയോടെ ഉച്ചസ്വരത്തിൽ സ്തുതിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, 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 യേശുവേ സ്തുതിക്കുന്നു, ആരാധന, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഇടപെടണേ, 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 ഇടപെടണേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. അഴിഞ്ഞു പോട്ടെ എല്ലാ അശുദ്ധ ശക്തികളും, എല്ലാ അന്ധകാര ശക്തികളും എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിൽ നിന്ന്, എന്റെ ജീവിതത്തിൽ വിട്ടുപോകട്ടെ, അകന്നു പോകട്ടെ. എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് സഭയോട് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ചും വിശുദ്ധീകരിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. എന്റെ യേശുവേ നിന്റെ സാന്നിധ്യത്തിൽ നിന്ന് എന്നെ തടയുന്ന ഒരുപാട് അന്ധകാരത്തിന്റെ പ്രവൃത്തികളും അശുദ്ധിയുടെ വഴികളും എന്റെ ജീവിതത്തിലുണ്ട്. എല്ലാ ബന്ധനങ്ങളെയും യേശുവേ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. പല തഴകദോഷങ്ങളും, പല സ്വാർത്ഥ സുഖത്തിന്റെ വഴികളും എന്റെ ജീവിതത്തിലുണ്ട്. ഒരുപാട് പേരെ കണ്ണുനീര് കുടിപ്പിച്ച എന്റെ ജീവിതം നിന്റെ തിരുമുമ്പിലേക്ക് നീട്ടിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ ഇടപെടണമേ, ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് സഭയോട് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ചും വിശുദ്ധീകരിച്ചും പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. എന്റെ കുടുംബ ബന്ധത്തെ, എന്റെ കുടുംബത്തിന്റെ സൗകര്യം സമർപ്പിക്കുന്നു. എന്റെ ജീവിത പങ്കാളി, എന്റെ മക്കളെ, എന്റെ മാതാപിതാക്കന്മാരെ എല്ലാവരിലേക്കും നിന്റെ ആത്മാവിനെ നീ ഒഴുകണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ എന്തെങ്കിലും ബന്ധനങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അശുദ്ധിയോ അന്ധകാരം ഉണ്ടെങ്കിൽ, എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് സഭയോട് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. സക്കറിയ 9:8 ആരും കയറി നടക്കാതിരിക്കാൻ നിന്റെ ഭവനത്തിന് ചുറ്റി ഞാൻ പാളയം അടിച്ച് കാവൽ നൽകും. ഒരു ദുഷ്ടശക്തി അതിനെ കീഴ്പ്പെടുത്തിക്കില്ല. കാരണം എന്റെ കണ്ടവരുടെ മേലുണ്ട് ദൈവമേ നിന്റെ സംരക്ഷണത്തിന്റെ അവസരം കൊണ്ട് എന്റെ ജീവിതത്തെ, എന്റെ കുടുംബത്തെ, ഞങ്ങളുടെ ഇടപാടുകളെ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആത്മാർത്ഥതയോടെ സ്തുതിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, കൈയടിച്ച് മനുഷ്യർക്കുമേലാവസിച്ചു. ആഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ നിറയണമേ ആത്മാവേ, പരിശുദ്ധാത്മാവാൽ നിറയണമേ, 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 പരിശുദ്ധാത്മാവാൽ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. നിറയണമേ, ശക്തമായി കൈയടിച്ച് പാടട്ടെ. ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ, തീക്ഷ്ണതയോടെ, പ്രാർത്ഥനയോടെ പാടട്ടെ.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യർക്കുമേലാവസിച്ചു. നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ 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 പരിശുദ്ധാത്മാവാ, നിറയണമേ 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 പരിശുദ്ധാത്മാവാ, നിറയണമേ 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 പരിശുദ്ധാത്മാവാ, നിറയണമേ. സ്നേഹമുള്ളവരെ, നമുക്ക് സ്വസ്ഥാനങ്ങളിലിരിക്കാൻ, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. നമ്മുടെ ഇരു കൈകൾ നമുക്ക് മടിയിൽ തുറന്നു പിടിക്കാം. സ്നേഹനാഥനായ യേശുവേ, ഈ തുറന്നു പിടിച്ച കരങ്ങളിൽ എൻ്റെ ജീവിതമാണ്. ഒരുപാട് കുറവുകളുള്ള, പരിമിതികളും പോരായ്മകളും ഉള്ള, ഒരുപാട് അന്ധകാരമയമായ എൻ്റെ ജീവിതം. ഞാൻ പുണ്യവാനൊന്നും അല്ലല്ലോ യേശുവേ. പാപങ്ങളിലൂടെ പോയിട്ടുണ്ട്, അശുദ്ധിയിലൂടെ നടന്നിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ നിന്റെ സാന്നിധ്യത്തിൽ നിന്ന് വിട്ടകന്ന ജീവിതമായിരുന്നു എൻ്റേത്. ഒരു പരിധി വരെയെങ്കിലും നിനക്ക് വേണ്ടി തന്ന സമയം കുറവ്, എൻ്റെ സുഖത്തിനും സന്തോഷത്തിനും സൗകര്യത്തിനും വേണ്ടി ഞാൻ ചെലവാക്കിയത് എത്രയോ എത്രയോ അതിന് 10 മടങ്ങാണ്. ആ ജീവിതത്തെയാണ്, ആ കുറവുള്ള ജീവിതത്തെയാണ് യേശുവേ എൻ്റെ കരങ്ങളിൽ ഞാൻ വഹിക്കുന്നത്. ചിലരെങ്കിലും ഒക്കെ ഏറ്റവും വിശുദ്ധിയോടെ ജീവിച്ചിട്ടുണ്ടാവാം, പാപം ചെയ്യാതെ ജീവിച്ചിട്ടുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും എൻ്റെ കരങ്ങളിലുള്ളത് എൻ്റെ ജീവിതം, സത്യസന്ധമായ എൻ്റെ ജീവിതം, എൻ്റെ യേശുവും ഞാനും മാത്രം അറിയുന്ന എൻ്റെ ഒരു ജീവിതം. യേശുവേ, എൻ്റെ ഈ ജീവിതത്തിൻ്റെ കുറവുകൾ ഓരോന്നായിട്ട് എണ്ണിയെടുക്കാനായിട്ട് പോവുകയാണ്. ദൈവത്തിന് വില കൊടുക്കാതെ, ദൈവത്തിന് 1-ാം സ്ഥാനം കൊടുക്കാതെ, ദൈവത്തിന് മഹത്വം കൊടുക്കാതെ, ദൈവത്തിന് സമയം കൊടുക്കാതെ ജീവിച്ച എൻ്റെ ജീവിത വഴികൾ ഞാൻ നഷ്ടപ്പെടുത്തിയത് ദൈവമേ നിന്നെ തന്നെയാണല്ലോ. അവിടെയൊക്കെ ഞാൻ ഈ ലോകസുഖങ്ങൾക്ക് വേണ്ടി ഓടിയപ്പോൾ ഒരു വേളയെങ്കിലും ഞാനൊന്ന് കണ്ണുകൾ ഉയർത്തി ആകാശത്തേക്ക് നോക്കിയിരുന്നെങ്കിൽ, സ്വർഗത്തിലേക്ക് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, നിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ഈ ഓട്ടം ഈ ദേവാലയത്തിലേക്ക് ഞാൻ ഓടിയാനെ, എൻ്റെ യേശുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഞാൻ ഓടിയാനെ, ശാന്തമായി എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ക്രമപ്പെടുത്തിയാനെ. ദൈവമേ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ, എൻ്റെ ആത്മീയ ജീവിതത്തെ, എൻ്റെ ദൈവാനുഭവത്തെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോഴെങ്കിലൊക്കെ ശൂന്യമാണ്. എന്നെ സൃഷ്ടിച്ച് എൻ്റെ ദൈവത്തെങ്കിലേക്ക് മുഖം കൊടുക്കാൻ പോലും മനസ്സില്ലാതെ നടന്നുപോയ പാപസുഖങ്ങൾ, അശുദ്ധിയുടെ വഴികളിലൂടെ നടന്നു പോയപ്പോൾ നഷ്ടപ്പെടുത്തിയ ദൈവാനുഭവം, സ്വാർത്ഥതയുടെ പിന്നാമ്പുറത്തുകൂടി ഞാൻ ജഡിക സുഖങ്ങളിലേക്ക് നടന്നെടുത്തപ്പോൾ നഷ്ടപ്പെടുത്തിയ ദൈവ സാന്നിധ്യം, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾക്ക്, എൻ്റെ മാതാപിതാക്കന്മാർക്ക് വില കൊടുക്കാതെ, എൻ്റെ പാപത്തിനും എൻ്റെ സുഖത്തിനും എൻ്റെ സന്തോഷത്തിനും മാത്രമേ വില കൊടുത്തപ്പോൾ നഷ്ടപ്പെടുത്തിയത് അവരിലെ ദൈവ സാന്നിധ്യത്തെ തന്നെയാണ്. യേശുവേ, എൻ്റെ ആത്മീയ ജീവിതം ഒരു പരിധി വരെ അന്ധകാരമാണ്, ശൂന്യമാണ്. അതിന് കാരണം ഞാൻ തന്നെയാണ്. കണ്ണുനീരോടുകൂടി ഞാൻ തിരിച്ചറിയുന്നു, യേശുവേ, വിശ്വാസത്തിന്റെ ഒരു തീക്കനൽ മതി എല്ലാം കത്തിച്ചാമ്പലാകാൻ. സങ്കീർത്തകൻ പറയുന്നു, എൻ്റെ പാപാവസ്ഥയാവട്ടെ, എൻ്റെ അന്ധകാരമായ ജീവിതമാവട്ടെ, എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയ എൻ്റെ ശാരീരിക വിശുദ്ധിയാവട്ടെ, എൻ്റെ ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, മാതാപിതാക്കന്മാർക്ക് വില കൊടുത്താതെ ഞാൻ ജീവിച്ചു പോയ നിമിഷങ്ങളാവട്ടെ, എൻ്റെ സ്വാർത്ഥ, എൻ്റെ അശുദ്ധ, എൻ്റെ പാപജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയ എൻ്റെ ദൈവാനുഭവം, തിരുവചനം പറയുന്നു, മോനെ, വിശ്വാസത്തിൻ്റെ ഒരു തീക്കനൽ മതി എല്ലാം കത്തിച്ചാമ്പലാകാൻ. നീ നടന്നുപോയ പാത അത് പോട്ടെ, സക്കീബസിനെ പോലെ നീ തിരിച്ചു വരാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ നീ നടന്നു നീങ്ങിയ പാതയിൽ എല്ലാം നീ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ
നമ്മൾ നാളെ കുമ്പസാരം എന്ന വിശുദ്ധമായ കൂദാശയിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാം നമ്മൾ ഉപേക്ഷിക്കാൻ പോവാണ്. എൻ്റെ ദൈവത്തിൽ നകറ്റുന്ന എല്ലാ പാപങ്ങളും ഞാൻ ഏറ്റു പറയാൻ പോവാണ്. സ്നേഹമുള്ളവരെ, ഇനി ഒരു അല്പസമയം വളരെ ശാന്തമായി നമ്മൾ ധ്യാനിച്ച് ചിന്തിച്ച് വരുന്ന നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ അകറ്റി നിർത്തുന്ന എല്ലാ വ്യക്തിപരമായ പാപങ്ങളെ നമുക്ക് ഓർത്തെടുക്കാം. എൻ്റെ ദൈവത്തിന് വില കൊടുക്കാതെ മറ്റുള്ളവർക്ക് വില കൊടുത്തതോ, ശാരീരിക സുഖങ്ങളുടെ സന്തോഷങ്ങളുടെ പിന്നാലെ പോയി എൻ്റെ ദൈവത്തെ ഞാൻ മാറ്റി നിർത്തിയതോ, പ്രാർത്ഥനയ്ക്ക് വില കൊടുക്കാതെ മറ്റുള്ള സൗകര്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ഞാൻ ഓടി നടന്നതോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. എൻ്റെ യേശുവിനെ വില കൊടുക്കാത്ത എല്ലാ നിമിഷങ്ങളും ഓർത്തെടുത്തേ. എൻ ജീവനേ എൻ ജീവനേ കാണും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന. എൻ ജീവനേ കാണും നീ വലിയതാണെനിക്ക്. എൻ ജീവനേ കാണും നീ വലിയതാണെനിക്ക്. സ്നേഹമുള്ളവരെ, കുടുംബജീവിതം നയിക്കുന്ന നമ്മൾ ഒരു ത്യാഗത്തിന്റെ ജീവിതമാണ്, ഒരു ബലിയുടെ ജീവിതമാണ്, ഒരു സ്നേഹത്തിന്റെ ജീവിതമാണ് കുടുംബജീവിതം. നമ്മുടെ കുടുംബജീവിതങ്ങൾ ഇന്ന് അസമാധാനം പേറുന്ന കുടുംബജീവിതമായാൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നിന്ന് സമാധാനമില്ല, സന്തോഷമില്ല, സംതൃപ്തി ഇല്ലെങ്കിൽ ഒരു പരിധി വരെ ഞാൻ തന്നെയാണ് അതിന് കാരണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ഒന്നും പോകണ്ട, ഞാൻ തന്നെ അതിന് കാരണമാണ്. ഒന്നുള്ളറകളിലേക്ക് ഇറങ്ങി ചിന്തിച്ചാൽ എൻ്റെ മനോഭാവവും എൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളും എൻ്റെ നാക്കും ഒക്കെ അതിന് കാരണമായിട്ടുണ്ട്. തുറന്നു പിടിച്ച കരങ്ങളിൽ എൻ്റെ കുടുംബം ഇന്നുണ്ട്. എൻ്റെ ജീവിത പങ്കാളി ഞാൻ കണ്ണുനീര് കുടിപ്പിച്ചിട്ടില്ലേ, ആവശ്യമില്ലാതെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ലേ, എൻ്റെ വാക്കുകൾ കൊണ്ട് ഞാൻ മുറിപ്പെടുത്തിയിട്ടില്ലേ, ഇവളെ എനിക്ക് വേണ്ടായിരുന്നു, ഇദ്ദേഹത്തെ എനിക്ക് വേണ്ടായിരുന്നു എന്ന് പല ആവൃത്തി ശാപചിന്തയോടെ ഞാൻ പറഞ്ഞിട്ടില്ലേ. ഒരു പക്ഷേ മക്കൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതി വളർന്നു വരാതിരിക്കുമ്പോൾ എൻ്റെ മക്കളെ ഓർത്ത് ഞാൻ ശപിച്ചിട്ടില്ലേ. മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മക്കൾ വളർന്നു വരാതെ പല ജീവിത വഴികളും പല അന്ധകാരങ്ങളും പല സ്വാർത്ഥതയും പിന്നിൽ നടന്നു പോയിട്ടില്ലേ മക്കളെ? എൻ്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതയുടെ കാരണം അവനോ അവളോ അല്ല, ഞാനാണ്. വ്യക്തിപരമായ ഒരാത്മപരിശോധന. എൻ്റെ ജീവിത പങ്കാളിക്ക് മാത്രം കൊടുക്കേണ്ട എൻ്റെ ശരീരം എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, കുടുംബ ജീവിതത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ നടന്നുപോയ നിമിഷങ്ങൾ ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കണ്ണുകള്, ചിന്തകള്, പ്രവൃത്തികള് ജഡിക പാപ വഴികളിലൂടെ കടന്നു പോയിട്ടുണ്ടോ? യേശുവിനെ സ്വീകരിക്കേണ്ട, യേശുവിനെ സ്വന്തമാക്കേണ്ട ഈ ശരീരം പാപത്തിന്റെ വീഴ്ചയ്ക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടോ? കരുണയോടെ കടന്നു വരണേ തമ്പുരാനെ. ഒരു കുടുംബത്തെ പവിത്രമായി നിർത്തുന്നത്
കുടുംബത്തിലെ വ്യക്തികളുടെ ശാരീരിക വിശുദ്ധി കൂടിയാണ്. ആ വിശുദ്ധി എവിടെ നഷ്ടപ്പെടുവോ അവിടെ അന്ധകാരം നിറയാൻ, പിശാചു നിറയാൻ തുടങ്ങും. പ്രാർത്ഥനയില്ലാത്ത, ദൈവാനുഭവമില്ലാത്ത, ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത കുടുംബം, അവിടെ പിശാചു കടന്നു വരും, അന്ധകാരം കടന്നു വരും, അശുദ്ധി കടന്നു വരും. യേശുവേ, ഞങ്ങൾ ചിന്തിച്ചത് ഒരിക്കൽ കൂടി പ്രാർത്ഥനയുടെ വിഷയമാക്കുന്നു. എൻ്റെ കുടുംബം ഞാൻ കാരണം കണ്ണുനീര് കുടിച്ചിട്ടുണ്ടോ? എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ സംസാരം, എൻ്റെ പെരുമാറ്റം മാപ്പ് ചോദിക്കും ദൈവമേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ചേർന്ന് പാടാം. സംഗീത ഹൃദയത്തിൽ കരങ്ങൾ പിടിച്ചോടിയിൽ കൂടി എൻ ജീവനേ കാളും നീ വലിയതാണെനിക്ക്. സ്നേഹമുള്ളവരെ, ധൂർത്തപുത്രൻ പാപത്തിന്റെ പന്നിക്കുഴിയിലായി. അവിടെ കിടക്കുമ്പോഴാണ് അവൻ തിരിച്ചറിയുന്നത് എൻ്റെ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. ഞാൻ എത്രമാത്രം അധപതിച്ചു പോയി തിരിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു അത്. രാജകുമാരനായി ജീവിച്ചവൻ, ധനാഢ്യനായി ജീവിച്ചവൻ, പ്രഭുകുമാരനായി ജീവിച്ചവൻ ഇന്ന് പന്നികൾ തിന്നുന്ന ആ വേസ്റ്റെങ്കിലും തിന്ന് ജീവിക്കാൻ ആഗ്രഹിച്ച് വിശപ്പ് സഹിച്ച് ജീവിക്കുമ്പോൾ തിരിച്ചറിയുന്നു ഞാൻ എത്രത്തോളം അധപ്പതിച്ചു പോയെന്ന്. ഇന്ന് ദിവ്യകാരത്തിന് മുമ്പിലിരിക്കുമ്പോൾ ഞാൻ തിരിച്ചറിയണം ഞാൻ എത്രത്തോളം അധപ്പതിച്ചു പോയി, എത്രത്തോളം ഞാൻ താഴ്ന്നിറങ്ങിപ്പോയി, നശിച്ചു പോയി. യേശുവേ, എല്ലാത്തിനും മാപ്പ്. പാപനിയായ സ്ത്രീ അവളെ കരഞ്ഞുകൊണ്ട് യേശുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് തൻ്റെ ജീവിതത്തിലേക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രായശ്ചിത്തവും പ്രായശ്ചിത്തം ചെയ്തിട്ടാണ്. താൻ എത്രയോ വലിയ പാപിയാണെന്നുള്ള തിരിച്ചറിവ് നിറഞ്ഞ കണ്ണുനീര് ചാർത്തിയിട്ടാണ്. സക്കേബൂസ് അവൻ സിക്കമോർ മരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് തൻ്റെ കുറവിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള ആഗ്രഹവുമായിട്ടാണ്. പത്രോസ് ചങ്ക് പൊട്ടി കരഞ്ഞത് താൻ ചെയ്തത് എത്രയോ വലിയ തെറ്റാണെന്നുള്ള തിരിച്ചറിവുണ്ടായത് കൊണ്ടാണ്. യേശുവേ, കുമ്പസാരത്തിന് വിടഞ്ഞുള്ള ഒരുങ്ങുമ്പോ ഈ സക്കേബോസിനെ പോലെ ഞങ്ങൾക്ക് അവബോധം തരണേ, കുറവുള്ളവനാണ് ഞാനെന്ന്. ധൂർത്തപുത്രനെ പോലെ തിരിച്ചറിവ് തരണമേ, ഞാൻ ഇന്ന് എവിടെയാണ് കിടക്കുന്നത് എന്ന്. പത്രോസിനെ പോലെ
എൻ്റെ കുറവനെ പറ്റിയും തിരിച്ചറിഞ്ഞ് ചങ്ക് പൊട്ടി കരയാനുള്ള കൃപ തരണേ യേശുവേ. അങ്ങനെ അങ്ങനെ ആ പാപിനിയായ സ്ത്രീയെ പോലെ, ആ പാപം പെണ്ണിനെ പോലെ ചങ്ക് പൊട്ടി കരഞ്ഞ് നിന്റെ തെരുവുമ്പ് ഞങ്ങളുടെ പാപത്തിന്റെ ഭാരം നിറക്കി വെക്കാൻ ശക്തി തരണേ തമ്പുരാനെ. അങ്ങനെ മറിയം ചെയ്തതുപോലെ യേശുവിന്റെ പാദാന്തികത്തിൽ മുട്ടുകുത്തിക്കൊണ്ട് കണ്ണുനീര് കൊണ്ട് നിന്റെ പാദം കഴുകി തലമോടി കൊണ്ടും തുറച്ച് ഒരു വിശുദ്ധനായി തീരാൻ, വിശുദ്ധയായി തീരാൻ കൃപ തരണമേ. സ്നേഹമുള്ളവരെ, അവളുടെ ആ പ്രവൃത്തിയാണ്, തൻ്റെ അനുതാപം നിറഞ്ഞ തൻ്റെ കുറവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ആ പ്രവൃത്തിയാണ് യേശുവിനെ ആദ്യമായിട്ട് കാണാനായിട്ട് നമുക്ക് കൃപ ലഭിക്കാൻ കാരണം. ശിഷ്യന്മാരോ അമ്മയോ ഒന്നുമല്ല ഉദ്ധാനം ചെയ്ത് ക്രിസ്തുവിനെ കണ്ടത്, ഈ പെണ്ണാണ്. അവളെ ഇറക്കി വെച്ചത് അവളുടെ ജീവിതമായിരുന്നു. അവളെ സ്വന്തമാക്കിയത് ക്രിസ്തുവിനെയായിരുന്നു. നാളെ ഞാൻ കുമ്പസാരിക്കുമ്പോൾ എൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ കൊടുക്കണം. ഒളിച്ചു വയ്ക്കാനോ മറച്ചു വയ്ക്കാനോ ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. എൻ്റെ ക്രിസ്തുവിനെ കൊണ്ട് എനിക്ക് നിറയ്ക്കണം, എൻ്റെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ട് എനിക്ക് നിറയ്ക്കണം എൻ്റെ ജീവിതത്തെ. ഒരു വിശുദ്ധമായ ജീവിതം, പുണ്യം നിറഞ്ഞ ജീവിതം, പ്രകാശം മാത്രമുള്ള ജീവിതം, ദൈവസാന്നിധ്യം നിറഞ്ഞ ജീവിതം, ആ ജീവിതം എനിക്ക് തിരിച്ചു വേണം. യേശു വെളിപാടിന്റെ പുസ്തകത്തിലൂടെ പറയുന്നത്, മോനെ മോളെ, നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം ഇന്നില്ല, എവിടെയോ അത് നഷ്ടപ്പെട്ടു. ശരിയല്ലേ പ്രിയമുള്ളവരെ? എത്രത്തോളം നമ്മൾ ആത്മാർത്ഥത്തോടെ യേശുവിനെ സ്നേഹിച്ചിരുന്നു, പക്ഷെ വഴിയിൽ എവിടെയോ വെച്ച സ്നേഹം നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. തിരിച്ചറിയാം, തിരിച്ചു വരാം, തിരിച്ചു നടക്കാം. തമ്പുരാന്റെ ആശീർവാദത്തിനായി മുട്ടുകുത്താം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം സ്തുതികർഹമായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോ ദിവസവും കാത്തു പരിപാലിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിൻ ഉറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാഴരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. ശുദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സന്തോഷമാണോ? മടുത്തോ? ഇല്ലല്ലോ അല്ലേ? ഇപ്പൊ നാളെ സമയങ്ങളും കാര്യങ്ങളും ഒക്കെ കൃഷ്ണച്ചൻ പറയും. ഈ 1-2 കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ പരമാവധി നിശബ്ദതയിലായിരിക്കണം. നമുക്കറിയാം ധ്യാന കേന്ദ്രത്തിലൊക്കെയാണ് ധ്യാനമെങ്കിൽ നമ്മൾ മിണ്ടില്ല അല്ലേ? ഇത് നമുക്ക് ധ്യാനമാണ്. വാർഷിക ധ്യാനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പരമാവധി നിശബ്ദതയിലായിരിക്കണം, പ്രാർത്ഥനയോടെ ആയിരിക്കണം. നിങ്ങൾ നാളെ ഒരു കാര്യം ചെയ്യേണ്ടത് 139 സങ്കീർത്തനം, മനസ്സിലായോ? Psalms 139, 139 സങ്കീർത്തനം നിങ്ങൾ 2 പ്രാവശ്യമെങ്കിലും നാളെ ചൊല്ലണം. പിന്നെ പരമാവധി കൊന്ത ചൊല്ലണം, ജപമാല ചൊല്ലണം. പ്രാർത്ഥനയുടെ സമയമായിട്ട് നമുക്ക് മാറ്റാം. നമുക്ക് പാത്രം കഴുകുമ്പോഴൊക്കെ എങ്ങനെ കൊന്തയിലും എന്ന് ചോദിച്ചാൽ എങ്ങനെ കൊന്തയില്ല? എങ്ങനെ കൊന്തയില്ല? പല വിചാരത്തിൽ പോകില്ലേ? പക്ഷെ പല വിചാരത്തിൽ പോകാതിരിക്കാനുള്ള ട്രിക്ക് പറഞ്ഞുതരാം. അതായത് എത്ര വൃന്ദം മാലാഖമാരുണ്ട്? എത്ര വൃന്ദം മാലാഖമാരുണ്ട്? നവവൃന്ദ മാലാഖമാർ അല്ലെ? എന്ന് പറയും 9 വൃന്ദ മാലാഖമാര്. നമുക്ക് ഒരു ജപമാലയുടെ 10 നമുക്ക് ഇതുള്ളത് അല്ലേ? 10 മണിയാണുള്ളത്. നമ്മൾ ഓരോന്നിനും 1-ാം വൃന്ദ മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞു പറയുമ്പോൾ ചൊല്ലുന്നു. കഴിഞ്ഞ് 2-ാം വൃന്ദം, 3-ാം വൃന്ദം, അങ്ങനെ പോയിട്ട് 9-ാം നവവൃന്ദ മാലാഖമാർ, 9-ാമത്തേത്, 10-ാമത്തേത് സകല വൃന്ദ മാലാഖമാരോട് ചേർന്ന്. അങ്ങനെ പല വിചാരത്തിൽ നമ്മൾ പോവില്ലേ? സെറ്റ് ഓക്കെ ആണോ? അപ്പൊ പരമാവധി നാളെ ജപമാല ചൊല്ലിട്ട് പറഞ്ഞാൽ ഞാൻ ചോദിക്കും എത്രയാണ് ഏറ്റവും കൂടുതൽ ജപമാല ചൊല്ലി, ഇവർക്ക് ചെറിയൊരു സമ്മാനം തരും. ചെറിയ സമ്മാനാട്ടാ. അപ്പൊ പരമാവധി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ 139 സങ്കീർത്തനം ചൊല്ലണം. നാളെ നന്നായിട്ട് ഒരുങ്ങണം. നാളെ പകൽ സമയങ്ങളിൽ അധികം വലിയ എക്സ്ട്രാ പണികളിലേക്കൊന്നും പോവാതെ നിങ്ങൾ നന്നായിട്ട് കുമ്പസാരിക്കുമ്പോൾ നന്നായിട്ട് ഒരുങ്ങണം. അങ്ങനെ നന്നായിട്ട് കുമ്പസാരിച്ച് നമുക്ക് നല്ലൊരു ആത്മീയ നിറവോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാം. ശംസിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. 1-2 അറിയിപ്പുകൾ. ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ കൃത്യം 9 മണിയാകുമ്പോൾ നമ്മൾ അവസാനിപ്പിച്ചു. നാളത്തെ ശുശ്രൂഷകളൊക്കെ ആരംഭിക്കുക 4:30 മണിക്കായിരിക്കും. വൈകുന്നേരം 4:30 കുമ്പസാരം, 5:30 മണി മുതൽ വരെ കുമ്പസാരം ഉണ്ടായിരിക്കുകയുള്ളൂ. 5:30 വിശുദ്ധ കുർബാന. കുമ്പസാരങ്ങൾ നടത്തപ്പെടുക താഴെ ഹോളിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ 4:30 വരുന്നവർ തന്നെ നേരെ പള്ളിയിൽ ആരാധന നമ്മളെടുത്ത് വെച്ച് പ്രാർത്ഥിക്കും. കുമ്പസാരിച്ചതിന് ശേഷം പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുക. വരുന്നവരെല്ലാവരും താഴെ ഹോളിൽ പോയി കുമ്പസാരിച്ചതിന് ശേഷം പള്ളിയിലോട്ട് കയറാവുള്ളൂ എന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കും. നിങ്ങളുടെ സമയക്രമീകരണത്തോടെ നിങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾ സഹകരിക്കണം എന്നുള്ള കാര്യം ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുന്നു. ഒരു കാര്യം കൂടെ, എല്ലാവർക്കും നേർച്ച ഭക്ഷണം നമ്മൾ കഞ്ഞി റെഡിയാക്കിയിട്ടുണ്ട്. താഴെ ഇടത്തെ സൈഡിലാണ്. നിങ്ങൾ അവിടെ നിന്ന് സ്വീകരിച്ചതിന് ശേഷം വലത്തെ സൈഡിൽ അറിയാവും. നിങ്ങൾ അവിടെ പോയി കഴുകി വേസ്റ്റുകളും അവിടെ തന്നെ നിക്ഷേപിക്കുക. എമ്മാനുവേ നിന്നോടു കൂടെ വാഴുന്നു, രാവും പകലും വാഴുന്നു, ദൈവം നിന്നിൽ വാഴുന്നു. എമ്മാനുവേ നിന്നോടു കൂടെ വാഴുന്നു, രാവും പകലും വാഴുന്നു, ദൈവം നിന്നിൽ വാഴുന്നു. ആകാശത്തെങ്ങും തേടേണ്ട നീ, താഴെ ഭൂവിലും തേടേണ്ട നീ, കനിവിൻ നാഥൻ സ്നേഹസ്വരൂപൻ ഇന്നും എൻ്റെ കൂടെയുണ്ട്. ആകാശത്തെങ്ങും തേടേണ്ട നീ, താഴെ ഭൂവിലും തേടേണ്ട നീ, കനിവിൻ നാഥൻ സ്നേഹസ്വരൂപൻ ഇന്നും നിന്റെ കൂടെയുണ്ട്. ഇന്നു നിന്റെ മാനസ
മാനസം നീ തുറന്നിടിൽ. എന്നുമെന്നും ഈശോ നിന്റെ കൂടെ വാഴും. ഇന്നു നിന്റെ മാനസം നീ തുറന്നിടിൽ. ഇന്നുമെന്നും ഈശോ നിന്റെ കൂടെ വാഴും. എമ്മാനുവേൽ എമ്മാനുവേൽ നിന്നോടു കൂടെ വാഴുന്നു. രാവും പകലും വാഴുന്നു. ദൈവം നിന്നിൽ വാഴുന്നു. ഭൂമിയിലേഖനാണെന്നോർക്കേണ്ട നീ, ദുഃഖങ്ങൾ ഓരോന്നോർത്തു കേഴേണ്ട നീ. സ്നേഹിതനായി സാന്ത്വനമായി ദൈവമെന്നും കൂടെയുണ്ട്. ഭൂമിയിലേഖനാണെന്നോർക്കേണ്ട നീ, ദുഃഖങ്ങൾ ഓരോന്നോർത്തു കേഴേണ്ട നീ. സ്നേഹിതനായി സാന്ത്വനമായി ദൈവമെന്നും കൂടെയുണ്ട്. ഇന്നു നിന്റെ മാനസം നീ തുറന്നിടിൽ. ഇന്നുമെന്നും ഈശോ നിന്റെ കൂടെ വാഴും. ഇന്നു നിന്റെ മാനസം നീ തുറന്നിടിൽ. ഇന്നുമെന്നും ഈശോ നിന്റെ കൂടെ വാഴും. എമ്മാനുവേൽ എമ്മാനുവേൽ നിന്നോടു കൂടെ വാഴുന്നു. രാവും പകലും